So good morning, one and all. Hope all of you are safe here during this pandemic situation. Respected Principal Dr. Atmaram sir, Chief Guest Engineer Shaiju sir, my dear colleagues and my dear students. Today we have gathered here for a webinar on Journey Through Concrete, and I am here to welcome you to the session. First of all, I would like to extend my warm welcome to today's Chief Guest Engineer Shaiju Nair sir, CEO DH Academy. He is a dynamic civil engineering professional who had more than 10 years experience in Ambuja Cements as zonal head, headed quality control department of LNG projects and trained more than 500 engineering graduates on construction management. I welcome you to sir for the session. Yes, I would like to extend my warm welcome to the backbone of our college, Dr. Atmaram sir, Principal MESCET, to the section. And finally, I would like to welcome all my colleagues of MESCET and my dear students to the section. I hope the session will be fruitful to all of you. Thank you for your attention. Stay home, stay safe. Mr. Invite Principal Atmaram sir to deliver a few words. Good morning all. Hope all are safe and healthy. We are going through a serious situation. COVID pandemic, I hope its peak has been over, but still a large number of cases are reporting every day. So we have to take all the precautions to escape the clutches of COVID. Because don't neglect the precautions, as youngsters usually do that, but don't do that. Ellavarum safe aayirikkanam, ningal safe aavanam, ningalde family members safe aavanam, ellavarum safe aayirikkanam. So prevention is always better than cure. Appo varadirikkan nokkuva ennulladana ettu pradhanapetta karyam. Okay, so today the webinar is being organized by Civil Engineering Department of MES College of Engineering and Technology, Kunnagara. The topic is A Journey Through Concrete. The resource person, as Aparna has explained earlier, is a very experienced professional. He is capable of giving this webinar an edge, and it will be really beneficial to students and faculty members. Because in this pandemic situation, we cannot conduct seminars. So online webinars is actually, it is better than real seminars, I think. Okay. It will be more effective if you listen carefully. So actually, September 7th is celebrated as the concrete day. Actually, what is concrete? What material is concrete, or what are the ingredients of concrete, or what are the applications of concrete, what are the properties of concrete, what is the latest developments in concrete, what is the latest developments in construction? So as civil engineers or budding civil engineers, that is civil engineering students, you should get the technology at the latest level as early as possible. Because a lot of developments are going on in the field of technology. So you should be up to date in your information or knowledge about your chosen field of expertise. So I'm sure that civil engineers have a bright future, because construction will never stop. It will achieve greater heights with modern technology, modern equipments, modern methods. So I'm sure that this webinar will be useful to all of you. എനിക്ക് പ്രത്യേകിച്ചും അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിനോട് ഒരു കാര്യം പറയാനുള്ളത്, പ്ലീസ് ഓപ്പൺ അപ്പ് യുവർ മൈൻഡ്. ഒരു പ്രിജുഡീസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡോട് കൂടിയല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വെബിനാർസിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ
ഓപ്പൺ അപ്പ് യുവർ മൈൻഡ് ഫസ്റ്റ്. ഇന്നിവിടുന്ന് കേൾക്കുന്ന കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുക. ടെക്നോളജി അവയർനെസ് ഈസ് വെരി എസെൻഷ്യൽ. യൂഷ്വലി നമ്മളുടെ എഞ്ചിനീയറിംഗ് കരിക്കുലം സിലബസ് വിൽ ബി അറ്റ്ലീസ്റ്റ് 5 years ബിഹൈൻഡ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്. സോ നമുക്കെപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിരുന്നാൽ മാത്രമേ വെൻ യു പാസ് ഔട്ട് ആസ് എ സിവിൽ എഞ്ചിനീയർ യു വിൽ ബി എ റിയൽ എഞ്ചിനീയർ. സോ ഐ എം ഷുവർ ദാറ്റ് ദിസ് വെബിനാർ വിൽ ബി യൂസ്ഫുൾ ടു ഓൾ ഓഫ് യു. സോ ദിസ് ഈസ് എ ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ഫോർ യു ടു ഫെമിലിയറൈസ് വിത്ത് മോഡേൺ ടെക്നോളജി. Especially today's webinar is about concrete, so I'm sure that you will learn a lot about concrete. So I wish all the best to this webinar, and I appreciate the effort of Civil Engineering Department for organizing such a webinar. Thank you. Thank you all. Yeah, thank you. Thank you, Dr. Atmaram sir. Thank you, Abarna madam. And first of all, thanks God that we all are safe, as rightly mentioned by Aparam sir. Because this is a real, you know, this pandemic situation is really affecting. Entire the pace of the world itself has come down. But you know, that is a small negativity. But right now, the signs are that the the situation, the peak is under control, and hopefully medicines are coming. So better, you know, be safe. And ഇപ്പൊ നമ്മള് സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമുക്ക് ബെസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ് ഈ വെബിനാർസ് എന്ന് പറയുന്നത്. അപ്പം സാറ് നമ്മളോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇപ്പം മെൻഷൻ ചെയ്തു. സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഇമ്പോർട്ടൻസ്, നമ്മൾ പറയും സിവിൽ എഞ്ചിനീയറിംഗ് ഈസ് ദ മദർ ഓഫ് ഓൾ എഞ്ചിനീയറിംഗ്, റൈറ്റ്? നമ്മളത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഓക്കെ, ഒരുപാട് ഫീൽഡും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ നമുക്ക് ഇതിനകത്തുണ്ട്. ഞാൻ ആദ്യമേ തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നോട്ട് പറയാം. ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ തുടങ്ങുന്നതിന് മുന്നേ ദേർ വാസ് എ സർവേ കണ്ടക്ടഡ് ബൈ എ എക്സ്റ്റേണൽ ഏജൻസി. ആ സർവേയിൽ പറയുന്നത് അത് കോവിഡ് സിറ്റുവേഷന്റെ മുന്നെയാണ്. ഓഫ്കോഴ്സ് നമ്മുടെ ആ പേസ് കുറച്ച് കുറഞ്ഞു, ഐ അഗ്രി വിത്ത് ദാറ്റ്. ബട്ട് സ്റ്റിൽ ദാറ്റ് വട്ട് ദാറ്റ് സർവേ റിവീൽസ് ഇസ് ദാറ്റ് ഇൻ 2022 മേ ബി ആ കോവിഡ് വന്നതുകൊണ്ട് ഇറ്റ് മേ എക്സ്റ്റെൻഡ് ഫോർ അനദർ കപ്പിൾ ഓഫ് ഇയേഴ്സ്, ബട്ട് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി വിൽ ബി ദ ലാർജസ്റ്റ് എംപ്ലോയർ ഇൻ ഇന്ത്യ. കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയാണ് ഏറ്റവും വലിയ എംപ്ലോയർ ഇന്ത്യയിലാവാൻ പോകുന്നത്. സോ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ ഹൂ ഈസ് പ്ലേയിങ് എ വൈറ്റൽ റോൾ? See, of course, civil engineers. എല്ലാ എഞ്ചിനീയറിംഗും അതിനകത്ത് ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, ബട്ട് സിവിൽ എഞ്ചിനീയറിംഗ് അതിനൊരു മേജർ റോൾ അതിനകത്തുണ്ട്. കാരണം നമുക്ക് ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ബേസിക് ആയിട്ടുള്ള നീഡ്സ്, നമ്മളൊക്കെ പണ്ട് എല്ലാവരും ഈ ഇലക്ഷൻ ഇതായതുകൊണ്ട് പണ്ടത്തെ കാലത്ത് നമ്മൾ എന്തായിരുന്നു നമ്മുടെ മെയിൻ മുദ്രാവാക്യം? റോട്ടി കപ്പട മക്കാൻ, എല്ലാവരും കേട്ട് കാണും അല്ലെ? ഫുഡ്, ഷെൽട്ടർ, പിന്നെ നമ്മുടെ എന്താ പറയാ, വസ്ത്രങ്ങൾ, ഇതൊക്കെ ഇത് ആ ബേസിക് നീഡ്സ് ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സി, ആ ബേസിക് നീഡിൽപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് മക്കാൻ, അതായത് ബിൽഡിംഗ്. നമുക്ക് റെസിഡൻഷ്യൽ ആയാലും ഇൻഫ്രാസ്ട്രക്ചർ ആയാലും വി നീഡ് സ്ട്രോങ് ആൻഡ് ഡ്യൂറബിൾ സ്ട്രക്ചേഴ്സ്. അതാരാണ് ഡെലിവർ ചെയ്യാൻ പറ്റുക? അത് ഡെലിവർ ചെയ്യാൻ പറ്റുക നമുക്ക് സിവിൽ എഞ്ചിനീയേഴ്സിനാണ്. ഓക്കെ, അപ്പൊ നമ്മള് നേരത്തെ സാറ് സൂചിപ്പിച്ചത് ഞാനൊരു സിവിൽ എഞ്ചിനീയറിംഗ് ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ, നമ്മളുടെ ആളുകള് ഞങ്ങൾ എപ്പോഴും പറയും, എന്റെ ഫാദർ, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ എന്റെ ഫാദർ അഡ്വൈസ് ചെയ്യായിരുന്നു, ലേൺ ഫ്രം മിസ്റ്റേക്സ്. ഇപ്പൊ ഞാൻ എന്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ലേൺ ഫ്രം അതേഴ്സ് മിസ്റ്റേക്സ്, ബിക്കോസ് അതേഴ്സ് ഹാവ് മെയ്ഡ് സഫീഷ്യന്റ് മിസ്റ്റേക്സ് ഫോർ അസ് ടു ലേൺ ഫ്രം ദാറ്റ്, റൈറ്റ്? ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പോയിന്റ് സാർ പറഞ്ഞു നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയും നമ്മുടെ അക്കാഡമിക്സും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. സാർ പറഞ്ഞത് ഒരു 5 year ഗ്യാപ്പ് ആണ്, അത് ഒരു ഒരു റഫ് അപ്രോക്സിമേഷൻ ആണ്. ഐ ടു അഗ്രി വിത്ത് ദാറ്റ്. So what we are supposed to do, we have to bridge that gap between academics and industry. How we can do that? By interacting with, you know, industry professionals. Appo ningada college valare valare nalla oru decision aanu, nalla oru theerumanaanu, especially Aparna madam, Atmaram sir, ningal ellavarum kooda cheyidirikkunna valare nalla oru kaaryamaanu. Kaaranam ee oru situation il namukku korchu kaaryangalu concrete ne pattiyaanengilum civil engineering ne pattiyaanengilum discuss cheyyam. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും. അത് നമ്മൾ അവസാനം, പിന്നെ നിങ്ങൾ എല്ലാവരും വളരെ ഇന്ററാക്റ്റീവ് ആയിരിക്കുക. ഇന്ററാക്റ്റീവ് ആയിരിക്കുക ഇൻ ദ സെൻസ് ഐ വിൽ ബി ആസ്കിങ് സം ക്വസ്റ്റ്യൻസ്. അതിന് നിങ്ങൾ ഇതിപ്പോ എക്സാം അല്ല, ഒരു ക്ലാസ് റൂം സ്റ്റഡി അല്ല. സോ യു ഹാവ് ടു ഓപ്പൺ അപ്പ്. സോ ദർ ഇസ് വൺ വെരി ഗുഡ് ഓപ്ഷൻ ഇൻ സൂം, ഒരു ചാറ്റ് ബോക്സ് ഉണ്ട് അടിയിൽ. കാരണം വി ആർ അറൌണ്ട് 68, 69 നമ്മൾ ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. സോ വി ഹാവ് എ ചാറ്റ് ബോക്സ്, സോ യു ക്യാൻ ഓൾവേസ് ആൻസർ ഇൻ ദാറ്റ് ചാറ്റ് ബോക്സ്. അത് കറക്റ്റ് ആണോ റോങ് ആണോ അത് ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ഫ്രീ ആയി നമ്മൾ ഇരുന്ന് നമ്മൾ ഈ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, സി,
ഇത് എനിക്കും ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ. പിന്നെ ഈ വെബിനാറിന്റെ ഒരു പ്രത്യേകത ഒരു തമാശയായിട്ട് പറയുകയാണെങ്കിൽ, ജനറലി എന്താ ചെയ്യാറ്, നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പേടിയാണ്, ബാക്ക് ബെഞ്ച് അല്ലെ, അവിടെ എപ്പോഴും നോയ്സ് ഉണ്ട്. എന്ത് സെമിനാർ ആരായാലും, പ്രൊഫഷണൽസ് ആയാലും എഞ്ചിനീയേഴ്സ് ആയാലും, നമ്മളൊരു ഒരു പ്രോഗ്രാമിൽ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പുറകിൽ പോയിരിക്കുന്ന ഒരു ടെൻഡൻസിയാണ്, എല്ലാവരും പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വിളിക്കണം. പക്ഷെ ഫോർച്ചുനേറ്റ്ലി വെബിനാർ നിങ്ങൾ എല്ലാവരും എന്റെ ഫ്രണ്ട് റോളായിരിക്കുന്നത്. ഈ വീഡിയോ നമ്മൾ നെറ്റ്വർക്ക് ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ ആ ക്യാമറ പലരും ഓൺ ആക്കുന്നുണ്ടാവില്ല. എന്നിരുന്നാലും ഐ ക്യാൻ സീ യു ഇൻ വൺ സിംഗിൾ ഫ്രെയിം. അപ്പോൾ ഒരു വെബിനാറിന്റെ ഒരു അഡ്വാൻറ്റേജ്, ബിക്കോസ് യു ആൻഡ് മീ വി ആർ വെരി ക്ലോസ്, അതായത് നമ്മളൊരു ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുന്ന പോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, നാച്ചുറലി ദ സ്കോപ്പ് ഓഫ് ഇന്ററാക്ട് ഇസ് മച്ച്. സോ ബി ഇന്ററാക്റ്റീവ്. ഈ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് ഒരു ആമുഖമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ചില ഈ കോവിഡിന്റെ ഒരു വിക്റ്റിമാണ് ഞാനും, കാരണം എന്റെ ബ്രദറിന് ഒരു പോസിറ്റീവായി, ഇപ്പൊ നെഗറ്റീവായി. സോ ഞാൻ ഫാമിലിയൊക്കെ ഷിഫ്റ്റ് ചെയ്ത് ഞാൻ കുറച്ചൊരു റിമോട്ടായിട്ടുള്ള സ്ഥലത്താണ്. എന്തെങ്കിലും കാരണവശാൽ എന്റെ നെറ്റ്വർക്ക്, ഐ എം നോട്ട് ഇൻ മൈ യൂഷ്വൽ പൊസിഷൻ, അപ്പൊ എന്റെ നെറ്റ്വർക്കിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ നമ്മുടെ എന്റെ പ്രോഗ്രാം മാനേജർ ശ്രീജിത്ത് ഓൾസോ അറ്റൻഡിങ്, അവർ അഡ്മിനിസ്ട്രേറ്റർ നിംന ഈസ് ഓൾസോ ദർ. അപ്പൊ അവർ പറയും വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് ഒരു ഓൾട്ടർനേറ്റീവ് മെത്തേഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. ഞാനതൊരു എക്സ്ക്യൂസ് ആയിട്ട് ആദ്യമേ പറയാം, കാരണം ആ ഒരു ഇഷ്യൂ ഭയങ്കരമാണ്. ബേസിക്കലി എല്ലാ സ്ട്രോങ് കണക്ടിവിറ്റി, നമ്മൾ എല്ലാ സൗകര്യത്തിലും ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അതിനകത്ത് ഒരു കാര്യം മിസ്സാവുമ്പോഴാണ് നമ്മൾ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത്. ബട്ട് ദിസ് ടൂ വിൽ പാസ് അല്ല, ഈ ഒരു സിറ്റുവേഷനും കഴിയും. ഈ സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുന്ന എന്താണ്, നമ്മുടെ നോളജ് ബേസ് നമ്മുടെ അത് സ്ട്രോങ് ആക്കി വെക്കുക, അതിന്റെ ചാൻസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത്രേ ചെയ്യാം. നിങ്ങൾ എല്ലാവരും ഇപ്പം കൂടുതൽ ആൾക്കാരും നിങ്ങൾ ഈ ബിടെക് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ എന്താണ് നിങ്ങൾ പഠിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്ട് വിൽ ബി ദ സിമ്പിൾ ആൻസർ? യാ, ഐ എം സ്റ്റഡിങ് സിവിൽ എഞ്ചിനീയറിംഗ്. ബട്ട് വൺസ് ആഫ്റ്റർ കംപ്ലീറ്റിംഗ് യുവർ ഫോർ ഇയേഴ്സ് കോഴ്സ് യു വിൽ ബി അവാർഡഡ് എ സർട്ടിഫിക്കറ്റ്. എന്താ സർട്ടിഫിക്കറ്റ് എഴുതിയിരിക്കുക? ദാറ്റ് മീൻസ് ബാച്ചലർ ഓഫ് ടെക്നോളജി. സോ വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദാറ്റ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി? ആപ്ലിക്കേഷൻ ഓഫ് ദാറ്റ് എഞ്ചിനീയറിംഗ് ഈസ് ടെക്നോളജി അല്ലെ. അപ്പൊ നമുക്ക് വേണ്ടത്, നമുക്ക് നിങ്ങൾ ഈ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കുന്നത് നിങ്ങളുടെ ഇതിന്റെ ആപ്ലിക്കേഷൻ പാർട്ടാണ്. സോ ഐ ആം ഗോയിങ് ടു ഡിസ്കസ് ദ ആപ്ലിക്കേഷൻ പാർട്സ് മോർ. പിന്നെ ഇതൊരു ജേണിയാണ് അല്ലെ, നമ്മുടെ ലൈഫ് ഒരു ജേണിയാണ്. നമ്മൾ കൊച്ചുകുട്ടികളായി, നമ്മളിപ്പോൾ എല്ലാവരും, നിങ്ങളെല്ലാവരും ഒരു എന്താ പറയുക, യുവാക്കളായിരിക്കുന്ന അല്ലെ യുവതികളായിരിക്കുന്നത്, പിന്നെ നമ്മൾ ഗ്രോണപ്പ് ആവും, നമ്മൾ ജോലി ഇതിലേക്കൊക്കെ പ്രവേശിച്ചു. അവർ എൻറ്റയർ ലൈഫ് ഈസ് എ ജേണി. അതേപോലെ തന്നെ കോൺക്രീറ്റിന്റെ ഒരു ജേണി, ദാറ്റ്സ് വാട്ട് ഐ ആം പ്ലാനിങ് റൈറ്റ് നൗ. ഓക്കെ, അപ്പൊ പല ടോപ്പിക്കുകളും ഇതൊരു സ്റ്റാർട്ടിംഗ് ആവട്ടെ, നമുക്ക് പല ഇന്ററാക്ഷൻസ് ഇനിയും ചെയ്യാൻ പറ്റി ഇതേപോലത്തെ ഈ പ്ലാറ്റ്ഫോമിൽ. ഡെഫിനറ്റ്ലി വി ക്യാൻ ഡു ദാറ്റ്. ഓക്കെ, അപ്പൊ കോൺക്രീറ്റിനും നമ്മൾ ഐ വിൽ ഓൾവേസ് കമ്പയർ കോൺക്രീറ്റ് വിത്ത് എ ഹ്യൂമൻ ബീയിങ്. ഓക്കെ, ദർ ആർ സോ മെനി സിമിലാരിറ്റീസ് ബിറ്റ്വീൻ കോൺക്രീറ്റ് ആൻഡ് എ ഹ്യൂമൻ ബീയിങ്. നമ്മൾ ഹ്യൂമൻ ബീയിങ് നമ്മളെല്ലാവരും ഒരു ജേണിയാണ്, നമ്മുടെ ലൈഫ്. അതേപോലെ കോൺക്രീറ്റ് ഒരു ജേണിയാണ്. സോ ഐ വിൽ ബി ഡിസ്കസിംഗ് സംതിങ് അബൌട്ട് ദാറ്റ്. സോ ഐ ആം ഗോയിങ് ടു സ്റ്റാർട്ട് ദ പ്രസന്റേഷൻ റൈറ്റ് നൗ. ഓക്കെ, സോ ഞാൻ എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പോവാണ്. ഈ നെറ്റിന്റെ ഒരു ചെറിയ ഇഷ്യൂ ഉള്ള കാരണം ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് ഓഫ് ചെയ്തിടുകയാണ്. ഹംബിൾ റിക്വസ്റ്റ് എഗെയിൻ ഐ ആം റിപ്പീറ്റിംഗ്, വെൻ എവർ ഐ ആം ആസ്കിംഗ് സം ക്വസ്റ്റ്യൻസ്, ഓക്കെ, ആ ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് നിങ്ങൾ ലൈവായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള എൻ്റെ ഏറ്റവും വലിയ പ്രൂഫ്. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ എനർജി. ആസ് എ സ്പീക്കർ ഐ ഓൾസോ ഗെറ്റ് ദാറ്റ് മോർ ആൻഡ് മോർ എനർജി, റൈറ്റ്? സോ ചാറ്റ് ബോക്സിൽ നിങ്ങൾ അതിൻ്റെ ആൻസർ ടൈപ്പ് ചെയ്യുക. യു ആർ ഹാവിംഗ് ടു ഓപ്ഷൻ ദർ, ഐദർ യു ക്യാൻ സെൻഡ് എ മെസ്സേജ് ടു മീ പ്രൈവറ്റ്ലി ഓർ ടു ഓൾ. വട്ട് ഐ പ്രിഫർ ടു ഓൾ, അതൊരു ജോക്ക് ആവട്ടെ, ഒരു നിങ്ങളൊരു ഗസ് ആവട്ടെ, ഒരു വൈൽഡ് ഗസ് ആവട്ടെ, വാട്ട് എവർ ഇറ്റ് മേ ബി, നിങ്ങൾ അതിനകത്ത് ടൈപ്പ് ചെയ്യണം. ഓക്കെ, സോ ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രസന്റേഷനിലേക്ക് കടക്കാം. എല്ലാവർക്കും എൻ്റെ സ്ക്രീൻ വിസിബിൾ ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ സ്ട്രെയിറ്റ് അവേ ഐ എം സ്റ്റാർട്ടിംഗ് അവർ ജേണി ത്രൂ കോൺക്രീറ്റ്. സോ ഹിയർ ഈസ് മൈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതെല്ലാം ഇപ്പോഴും നമുക്ക് എന്തൊരു പ്രോഗ്രാം ആയാലും, സി വി നീഡ് അറ്റ്ലീസ്റ്റ് ടു ഓർ ത്രീ മിനിറ്റ്സ് ഫോർ ഐസ് ബ്രേക്കിംഗ്, റൈറ്റ്? നമ്മൾ ഐസ് ബ്രേക്കിംഗ് കേട്ടില്ലേ, നമ്മൾ ആ ഒരു ഒരു ഇൻട്രാക്ഷൻ നമുക്കൊന്ന് സ്ട്രോങ് ആവണമെങ്കിൽ നമ്മൾ തമ്മിലൊരു ഐസ് ബ്രേക്കിംഗ് നടക്കണം. സോ എൻ്റെ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ പലരും സെറ്റിൽ ആവുന്നു ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറഞ്ഞ ആ ഒരു റിക്വസ്റ്റ് നിങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് നോക്കണം. നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ നിങ്ങൾ ഇതിൻ്റെ ആൻസർ ടൈപ്പ് ചെയ്യുക. കോൺക്രീറ്റ് വാസ് മെയ്ഡ് ഹൗ മെനി ഇയേഴ്സ് ബിഫോർ? കോൺക്രീറ്റ് എത്ര വർഷം മുമ്പെയാണ് ഉണ്ടാക്കിയത്? വളരെ ഫാസ്റ്റായിട്ട്, ബിക്കോസ് എന്താ കാരണം, നമുക്ക് ലിമിറ്റഡ് ടൈമാണ്, നമുക്ക് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് സ്റ്റാർട്ട് ടൈപ്പിംഗ്, എന്നാൽ മാത്രമേ ഇതൊരു ഇൻട്രാക്ഷൻ ആവുള്ളൂ കേട്ടോ. സോ ആ ഒരു ഇൻട്രാക്ഷൻ മോഡിലേക്ക് വരണമെങ്കിൽ ഇതൊരു ഫസ്റ്റ് സിമ്പിൾ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഗസ് ചെയ്യാം. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, കോൺക്രീറ്റ് വാസ് മെയ്ഡ് ഹൗ മെനി ഇയേഴ്സ് ബിഫോർ? ഒന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തേ. യാ, ആൻസേഴ്സ് സ്റ്റാർട്ടഡ് കമ്മിങ്. 1300 BC, I mean 3 600 BC, 600 BC, okay, 700 BC, direct message വരുന്നുണ്ട്, indirect message വരുന്നുണ്ട്. നീനു PS, what is that നീനു? 1,
അതൊരു വല്ലാത്ത ഗസ്സായിപ്പോയി. ഓക്കെ, നൌഫൽ 600, 1880. ഓക്കെ, നിങ്ങളെല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കുകളാണ്, നിങ്ങൾ പ്രൂവ് ചെയ്തു. സേ കോൺക്രീറ്റ് നമുക്ക് നോക്കാം. ഇതൊരു ഒരു ഒരു റഫ് ആയിട്ടൊരു ഐഡിയ ആണ്. കോൺക്രീറ്റ് വാസ് മെയ്ഡ് 9000 years ബിഫോർ ഇൻ ഇസ്രായേൽ. ഓക്കെ, അപ്പോൾ കോൺക്രീറ്റ് ഇത്രയും മുന്നെയാണ് കോൺക്രീറ്റ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതിൽ ഈ ക്വസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ ഞാൻ സിമെൻറ്റ് കോൺക്രീറ്റ് എന്നല്ല ചോദിച്ചത് കേട്ടോ, വെറും കോൺക്രീറ്റ്. ഐ ആസ്ക്ഡ് അബൌട്ട് കോൺക്രീറ്റ്. സിമെൻറ്റ് കോൺക്രീറ്റിൻ്റെ ഹിസ്റ്ററി എത്രയായിരിക്കും? സി, സിമെൻറ്റ് കോൺക്രീറ്റ് ക്യാൻ ബി അവൈലബിൾ ഓൺലി ആഫ്റ്റർ ദി ഇൻവെൻഷൻ ഓഫ് സിമെൻറ്റ്, റൈറ്റ്? ഓക്കെ, ജോസഫ് ആസ്പ്രിൻ സിമെന്റ് കണ്ടുപിടിച്ചതിന്റെ ശേഷമാണ് സിമെന്റ് കോൺക്രീറ്റ് ഉണ്ടായിരിക്കുന്നത്. അതിനു മുമ്പ് സിമെന്റ് കോൺക്രീറ്റ് ഇല്ല. സോ യു ക്യാൻ സീ സം സാമ്പിൾസ്, റൈറ്റ്? ആൻഡ് പഴയകാലത്ത്, ഇൻ ആൻഷ്യന്റ് ടൈംസ്, കോൺക്രീറ്റ് വാസ് മെയ്ഡ് യൂസിങ് ലോക്കലി അവൈലബിൾ ബൈൻഡിങ് മെറ്റീരിയൽസ്. അപ്പോൾ പഴയ കാലത്ത് പല കൺട്രീസും ഈ നമ്മുടെ കോൺക്രീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഐസ് ബ്രേക്കിംഗ് മാത്രമാണ്. പാന്തിയൻ റോം, ഇറ്റലി. ഓക്കെ, 27 BC 120 AD. ഇത് നിങ്ങൾ നോക്കാം. യു ക്യാൻ സി ദിസ് എൻ ഇൻട്രസ്റ്റിംഗ്. യു ക്യാൻ സ്റ്റിൽ ഗൂഗിൾ. നമ്മൾ എന്തെങ്കിലും ഒരു സംശയം വന്നാൽ സാധാരണ എന്താ ചെയ്യുക? യു വിൽ ആസ്ക് ഗൂഗിൾ ബാബ, റൈറ്റ്? എവറിത്തിങ് ഗൂഗിൾ ബാബ ഈസ് ദർ. സോ യു ക്യാൻ ടൈപ്പ് പാന്തിയൻ റോം, സോ യു വിൽ ഗെറ്റ് സോ മെനി ഇൻഫർമേഷൻസ്. എന്താണ് ഇതിന്റെ ഇത്? ഇത് നിങ്ങൾ നോക്കൂ, ഒരു സ്പിയർ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, 43.3 meter ഡയമീറ്റർ ഉള്ള. ഏത് കാലഘട്ടത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്? ജസ്റ്റ് ഇമാജിൻ, റൈറ്റ്? ആൻഡ് ഇറ്റ്സ് എ കൊളോസിയം, 80 AD, ഇറ്റലി. കൊളോസിയം മീൻസ് ഇറ്റ്സ് ഓൾമോസ്റ്റ്, വി ക്യാൻ കോൾ ഇറ്റ് ആസ് എ സ്റ്റേഡിയം സോർട്ട് ഓഫ് തിങ്. Right? Okay, this Colosseum was used to host gladiatorial shows as well as a variety of other events. In the capacity, that's very interesting. Annatha kaalathu undakkiyirikkunnathaanu, 50,000 to 80,000 people. Okay, it's a Colosseum stadium. According to my knowledge, ippo adu endo oru museum aaki convert cheyan pattunnaanu thonnathu. Appo anulla program aanannu thonnathu. Ini adutathu Thames Tunnel, UK. Ee annotation devi edu onnu stop cheyanam please. ഇപ്പൊ ആരോ ഒന്ന് ചെയ്തു, അതൊന്ന് അതിൻ്റെ അകത്ത് റിമൂവ് ചെയ്യൂ. അറിയാതെ വന്നതായിരിക്കാം. യെസ്, താങ്ക് യു. വൺ സെക്കൻഡ്, അത് നിങ്ങൾ ബൈ മിസ്റ്റേക്ക് വന്നതായിരിക്കാം. എന്നാലും ലെറ്റ് മി ജസ്റ്റ് ഡിസേബിൾ ദാറ്റ് അനോട്ടേഷൻ. ഓക്കെ, നോ പ്രോബ്ലം. ഇപ്പൊ ആ അനോട്ടേഷൻ പോയി. സ്ക്രീനിൽ അനോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സി, അത് എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അതൊരു ഒരു സ്പീക്കറുടെ ഒരു പ്രിവിലേജ് ആണ് ദാറ്റ് അനോട്ടേഷനെ. അപ്പൊ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇനി അത് ചെയ്യരുത്. ഓക്കെ, പ്ലീസ് ഡോണ്ട് ഡു ദാറ്റ്. ഇത് തീംസ് ടണൽ, യു കെ. അതായത് 1843 ആ കാലഘട്ടത്തിൽ നിങ്ങൾ നോക്കൂ, അവിടെ എന്താണ് ഒരു സ്പെഷ്യാലിറ്റി? ദേ യൂസ്ഡ് എ ടെക്നോളജി ദാറ്റ് ഇസ് കോൾഡ് ടണലിൻ ഷീൽഡ് ടെക്നോളജി. ഇപ്പോൾ 2000 ഒരു റീസെന്റ് ഫോട്ടോ എന്ന് വേണമെങ്കിൽ പറയാം, 2010 ഫോട്ടോ ആണ്. ഈ സ്ട്രക്ചറും അവിടെ നിങ്ങൾക്ക് നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് ബ്യൂട്ടി തന്നെയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഗൂഗിളിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഇതിനെപ്പറ്റി അഡീഷണൽ ആയിട്ട് യു വിൽ ഗെറ്റ്, റൈറ്റ്? ആൻഡ് ഫോർട്ട് ഓഫ് റോം, ഇതും ഒരു പഴയകാലത്തെ ഒരു സ്ട്രക്ചർ തന്നെയാണ്. ഇനി ഒരു തമാശ ചോദിക്കാം, തമാശ ഒരു ഡിസ്കഷൻ ആണ്. ദിസ് ഇസ് എൻഗ്ലാസ് ബിൽഡിംഗ്, USA. So this was the first ever RCC high-rise building of the world. ഓക്കെ, 210 feet height, 16 floors. ഇന്ന് നമ്മളെ സംബന്ധിച്ച് അത് നത്തിങ്, ബിക്കോസ് നിങ്ങളുടെ കോളേജ് അറിയാം, നമ്മളെല്ലാവരും എറണാകുളത്താണ് ബേസിക്കലി, അല്ലെ? റൈറ്റ്? നോ, ഐ ആം അറ്റ് കാലിക്കറ്റ്. പക്ഷേ എല്ലാം എറണാകുളത്താണെങ്കിലും കാലിക്കറ്റ് ആണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് ഒരുപാട് ടോൾ ബിൽഡിങ്സ് നമുക്ക് കാണാം. ആൻഡ് മോർ ഓവർ ദാറ്റ്, യു നോ, നമുക്ക് വേൾഡിലെ ടോളസ്റ്റ് ബിൽഡിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ആൻസർ പറയും, ടോളസ്റ്റ് ബിൽഡിംഗ് അല്ലേ. ദ ടോളസ്റ്റ് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഇൻ ദ വേൾഡ് ഈസ് കമ്മിങ് ഇൻ ഇന്ത്യ. ടോളസ്റ്റ് റെസിഡൻഷ്യൽ, അണ്ടർലൈൻ ദ വേർഡ് റെസിഡൻഷ്യൽ. ഓക്കെ, ഏകദേശം 500 meters ആണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. പ്യുവർലി റെസിഡൻഷ്യൽ, അതിൻ്റെ പേരാണ് വേൾഡ് വൺ. ഓക്കെ, ആ ബിൽഡിങ്ങിൻ്റെ പേരാണ് വേൾഡ് വൺ. അത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു റെക്കോർഡ് കൂടിയാണ്. ലോത്ത ഗ്രൂപ്പാണ് അത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. M100 grade ഓഫ് കോൺക്രീറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. കമ്മിങ് ബാക്ക് ടു എൻഗ്ലാസ് ബിൽഡിംഗ്, ഈ ഒരു ബിൽഡിംഗ്, സി, യു നോ, ആഫ്റ്റർ ദി ഇനാഗുറേഷൻ ഓഫ് ദിസ് ബിൽഡിംഗ്, ഓൾ ദ മീഡിയ പീപ്പിൾ, ദേ വർ വെയിറ്റിംഗ് ഔട്ട്സൈഡ്. വി ഓൾ ആർ ബേസിക്കലി മോർ ഓഫ്, നമ്മളെല്ലാവരും മലയാളീസ് ആണ്. നമ്മൾ പെട്ടെന്ന് ആൻസർ ചെയ്യും, എന്തിനായിരിക്കും ഈ മീഡിയ അവിടെ നിൽക്കുന്നത്? ദേ തോട്ട് ദാറ്റ് ദി ബിൽഡിംഗ് വിൽ കൊളാപ്സ് അല്ലേ. അപ്പോൾ ആരാദ്യം റിപ്പോർട്ട് ചെയ്യും? അതിന് വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് ഈ പത്രപ്രവർത്തകരൊക്കെ അതിൻ്റെ പുറത്തുണ്ടായിരുന്നു. പക്ഷേ യു ക്യാൻ സീ ലേറ്റസ്റ്റ് ഫോട്ടോസ് ഓഫ് ദാറ്റ് ബിൽഡിംഗ് ഓൾസോ. ഓക്കെ, ദാറ്റ് ടൈം ഇറ്റ് വാസ് കംപ്ലീറ്റഡ് ഇൻ 8 months ടൈം. And this is also, no need to ask a question, what they are doing. We all know they are doing some sort of load testing, right? Okay, and you know, one gentleman is sitting inside. അത് ആരായിരിക്കും? മേ ബി അതിൻ്റെ ഓണർ ആവാം, എഞ്ചിനീയർ ആവാം, അല്ലേ? സോ ഹി വാണ്ട് ടു പ്രൂവ് ദാറ്റ് ഹിസ് പൈപ്പ് ക്യാൻ വിസ്റ്റാൻഡ് എ ലോഡ് ഓഫ് 21 metric ton. ഈ ടൈപ്പ് പൈപ്പുകളെ വിളിക്കുന്ന പേരാണ് NP3, NP4, നോൺ പ്രഷർ ടൈപ്പ് പൈപ്പ്സ്. നമ്മുടെ സെൻട്രൽ PWD അവരൊക്കെ ഈ കൾവേർട്ട് കൺസ്ട്രക്ഷൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഈ ഒരു പൈപ്പ് അവർ ദേ ഇൻക്ലൂഡഡ് ദിസ് ഓക്കെ ഇൻ ദ ഐറ്റംസ് ടെൻഡർ ഡോക്യുമെൻറ്റ്സ്. ഓക്കെ, നൗ
ഇനിയാണ് നമ്മൾ ഒരു വളരെ വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ ഐസ് ബ്രേക്കിംഗ് 3 മിനിറ്റ് ഞാൻ പറഞ്ഞതിലെ ലാസ്റ്റ് എടുക്കാൻ പോവാണ്. ഹമ്മുറാബീസ് ലോ. ഹമ്മുറാബി മെസപ്പൊട്ടാമിയൻ സിവിലൈസേഷനിലെ ഒരു കിങ് ആയിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ബിൽഡിംഗ് റൂൾസ് വി ഓൾ ആർ സപ്പോസ് ടു ഫോളോ റൂൾസ്, റൈറ്റ്? നാഷണൽ ബിൽഡിംഗ് കോഡ്, നമ്മുടെ മുനിസിപ്പൽ കോഡ്, ഇതൊക്കെയാണ് നമ്മളൊരു ബിൽഡിംഗ് പണിയുമ്പോൾ ഫോളോ ചെയ്യേണ്ടത്. അതേപോലെ ഹമ്മുറാബി ഹി ഓൾസോ ഫോർമുലേറ്റഡ് സം ലോസ് ആൻഡ് ഹി യൂസ് ടു എൻസ്ക്രിപ്റ്റ് ദാറ്റ് ഓൺ സ്റ്റോൺസ്. ഓക്കെ, അതിൽ തമാശക്കുള്ള കുറച്ചെണ്ണം മാത്രം, ഒരുപാട് തൗസൻഡ്സ് ഓഫ് ലോസ് ഉണ്ട്, അതിൽ ഒരു 3 എണ്ണം മാത്രം. ഇഫ് എ ബിൽഡിംഗ് കൊളാപ്സസ് ആൻഡ് നോ വൺ ഈസ് കിൽഡ്, ദ ബിൽഡർ ഷാൾ റീബിൽഡ് വിത്തൌട്ട് കോസ്റ്റ് ഓഫ് ദി ഓണർ. വലിയ കുഴപ്പമൊന്നുമില്ല, ബിൽഡിംഗ് പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണിത് കൊടുക്കണം. ഓക്കെ, നോ പ്രോബ്ലം. ഇഫ് എ ബിൽഡിംഗ് കൊളാപ്സസ് ആൻഡ് ദ ഓണർ ഈസ് കിൽഡ്, ദ ബിൽഡർ ഷാൾ ലൂസ് ഹിസ് ലൈഫ്. അതായത് ബിൽഡിങ്ങിന് എന്തെങ്കിലും പറ്റുകഴിഞ്ഞാൽ ഓണറെ തട്ടിക്കളയും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞ ഖതർനാക്ക്, മോർ ഡേഞ്ചറസ് ഇസ് ദ തേർഡ് റൂൾ. ഇഫ് എ ബിൽഡിംഗ് കൊളാപ്സസ് ആൻഡ് ദ വൈഫ് ഓഫ് ദി ഓണർ ഈസ് കിൽഡ്, ആരാണ് വൈഫ് ഓഫ് ദി ഓണർ ഈസ് കിൽഡ്, ദ ബിൽഡർ ഷാൾ സപ്ലൈ ഹിം വിത്ത് എ വൈഫ് ഓഫ് സിമിലർ വാല്യൂ. ഓർക്കണം, നമ്മുടെ നിങ്ങൾ എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ഈ സുന്ദരിമാർ ഇവരൊക്കെ പോയി അതേപോലത്തെ ഒരു വാല്യൂ ഉള്ളത് റീപ്ലേസ് ചെയ്യണം. ഓക്കെ, സോ ദിസ് വാസ് ദ ഫസ്റ്റ് എവർ യുനോ ഫസ്റ്റ് ബിൽഡിംഗ് റെഗുലേഷൻസ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഡോക്ടർ രാമകൃഷ്ണൻ, അദ്ദേഹം വളരെ റെനൗണ്ട് ആയിട്ടുള്ള ഒരാളാണ്. വി വിൽ ഡിസ്കസ് അറ്റ് ദ എൻഡ്. ഓക്കെ, ബാക്ടീരിയൽ കോൺക്രീറ്റ് കണ്ടുപിടിച്ച ആൾ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ കൂടെ കുറെ നടക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസന്റേഷനിൽ നിന്ന് വിത്ത് ഹിസ് പെർമിഷൻ എടുത്തൊരു സ്ലൈഡാണ് അദ്ദേഹം കാണിക്കുന്ന ഒരു തമാശയാണ്. ഓക്കെ, റൈറ്റ്. ഇനിയാണ് നമ്മൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാൻ പോകുന്നത്, കോൺക്രീറ്റ്. അപ്പം നമ്മുടെ ആത്മാറാം സാറ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു പോയിന്റ്, കോൺക്രീറ്റ് എന്താണ്, ഓക്കെ, കോൺക്രീറ്റിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, എങ്ങനെ നമുക്കൊരു കോൺക്രീറ്റിന്റെ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിട്ട് കാണാൻ പറ്റും, ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ഡിസ്കഷൻ പോയിന്റ്. സോ ബിഫോർ ദാറ്റ് ഒരു ക്വസ്റ്റ്യനും കൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാൻ റെഡി ആയിരിക്കുക. വാട്ട് ഈസ് ദ മോസ്റ്റ് കൺസ്യൂംഡ് ഐറ്റം ഇൻ ദ വേൾഡ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യപ്പെടുന്ന സാധനം എന്താണ്, വേൾഡിൽ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യപ്പെടും, നമ്മൾ ഉപയോഗിച്ചു പോകുന്ന ഒരു വസ്തു എന്താണ്, വാട്ട് ഈസ് ദാറ്റ് പർട്ടിക്കുലർ തിങ്? എല്ലാവരും ഒന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്ത യാ, എനിക്ക് വളരെ ഹാപ്പി, വളരെ ഫസ്റ്റ് ആൻസർ വന്നു കഴിഞ്ഞു. വാട്ടർ, സ്റ്റോൺ, വാട്ടർ, സോളാർ എനർജി, വാട്ടർ, വാട്ടർ. എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്നതോട് റിക്വസ്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് ഇടാം. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വളരെ മിടുക്കന്മാരാണ് കേട്ടോ, കാരണം നിങ്ങളെല്ലാവരും കറക്റ്റ് ആൻസറാണ് വാട്ടർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ചില സമയത്ത് ഫുഡ് എന്നുള്ള ആൻസർ വരാറുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ റെഡി ആയിരിക്കുന്നതോടായിരിക്കും ഫുഡ്. സ്റ്റോൺ, ഓക്കെ, ദ കറക്റ്റ് ആൻസർ ഈസ് വാട്ട്, വാട്ടർ. കാരണം അത് പറയേണ്ട കാര്യമില്ല, എന്തുകൊണ്ടാണ് വാട്ടർ, ബിക്കോസ് ഇറ്റ് ഈസ് യുനോ ഇന്നെവിറ്റബിൾ, അല്ലേ? വാട്ടർ ഇല്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ നോ നീഡ് ടു ആസ്ക് വൈ വാട്ടർ ഹാസ് റീച്ച് സച്ച് എ പൊസിഷൻ. പക്ഷേ എൻ്റെ ക്വസ്റ്റ്യൻ സിവിൽ എഞ്ചിനീയറിംഗ് പോയിന്റ് ഓഫ് വ്യൂ എൻ്റെ ക്വസ്റ്റ്യൻ ആക്ച്വലി അതായിരുന്നില്ല. നെക്സ്റ്റ് ടു വാട്ടർ, അതായത് സെക്കൻഡ് പൊസിഷനിൽ എന്താണ്, ബൈ വെയ്റ്റ് ഐ ആം സെയിങ്, ബൈ വെയ്റ്റ്, സെക്കൻഡ് പൊസിഷനിൽ. ഫസ്റ്റ് വാട്ടർ ആണ് ഓഫ് കോഴ്സ്, ഐ ടു അഗ്രി വിത്ത് യു ഓൾ ഓഫ് യു, ബട്ട് നെക്സ്റ്റ് ടു ദാറ്റ് സെക്കൻഡ് പൊസിഷനിൽ എന്താണ്, പെട്ടെന്നൊന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ, സെക്കൻഡ് പൊസിഷൻ? യാ, അഗെയിൻ ആൻസർ സ്റ്റാർട്ടഡ് കമ്മിങ്. സോയിൽ, കോൺക്രീറ്റ്, ഓക്കെ, ദെൻ മാർഗരറ്റ് ജോർജ്. യാ, സോ ഇറ്റ് ഈസ് ആക്ച്വലി വി ക്യാൻ സേ ദ മോസ്റ്റ് കറക്റ്റ് ആൻസർ ഈസ് കോൺക്രീറ്റ്. ആഫ്റ്റർ വാട്ടർ, സെക്കൻഡ് മോസ്റ്റ് കൺസ്യൂമബിൾ ഐറ്റം ഇൻ ദ വേൾഡ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, സെക്കൻഡ് പൊസിഷനിൽ എത്തുക, അതൊരു വലിയ കാര്യം തന്നെയാണ് അല്ലേ? നമ്മളിപ്പോൾ ക്രിക്കറ്റ്, ഇപ്പം നമ്മുടെ ഐ സി സി റാങ്കിങ് ഒക്കെ വന്നു, എല്ലാവർക്കും ക്രിക്കറ്റ് താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഞാൻ ആ ഒരു എക്സാമ്പിളിലേക്ക് വരുന്നത്. ക്രിക്കറ്റിൽ എന്താണ്, നമ്മളിപ്പം ടെസ്റ്റ് റാങ്കിങ്ങിലൊക്കെ നമ്പർ 1 ആണ്, നമുക്കറിയാം നമ്മൾ നല്ലോണം പ്ലേ ചെയ്യുന്നുണ്ട്. വേറെ ഫുട്ബോളിലോ നമ്മൾ എവിടെയാണ് കിടക്കുന്നത് നമുക്കറിയാം, അത്ര നമ്മൾ നല്ലോണം പെർഫോം ചെയ്യുന്നില്ല. അപ്പോൾ കോൺക്രീറ്റിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്, അതുകൊണ്ടാണ് കോൺക്രീറ്റ് ഈ ഒരു പൊസിഷനിൽ വന്നത്. ബട്ട് ഇനി അഗെയിൻ യു ക്യാൻ സീ സം സ്റ്റാറ്റിക്സ് ഓവർ ഹിയർ. ഇൻ വേൾഡ് ദ കൺസംപ്ഷൻ ഓഫ് കോൺക്രീറ്റ് ഈസ് 2000 kg പെർ ക്യാപിറ്റ പെർ ഇയർ. ഓക്കെ, വേർ ആസ് ഇൻ ഇന്ത്യ ഇറ്റ് ഈസ് 750 ഓൺലി. ഓക്കെ, വി ഓൾ നോ ദാറ്റ് ഇന്ത്യ ഈസ് എ ഡെവലപ്പിംഗ് കൺട്രി, അല്ലെ? അപ്പൊ ഈ 750 ഉം 2000 ഉം തമ്മിൽ വലിയൊരു ഗ്യാപ്പാണ്. അപ്പൊ ആ ഗ്യാപ്പ് വളരെ അതിനെക്കാട്ടും കുറവായിരുന്നു, അത് ക്യാച്ചപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. സോ ഹൂ ഇസ് ഗോയിങ് ടു മേക്ക് ദിസ് കോൺക്രീറ്റ്, ഹൂ ഇസ് ഗോയിങ് ടു യൂസ് ദിസ് കോൺക്രീറ്റ്, വേർ ദിസ് കോൺക്രീറ്റ് ഈസ് ബീങ് യൂസ്ഡ്, ഇതെല്ലാം സിവിൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ്. അഗെയിൻ, ഡോണ്ട് ഫീൽ ദാറ്റ് യു നോ ബി പ്രൗഡ്
ഓഫ് സെലക്ടിങ് ദിസ് പർട്ടിക്കുലർ സിവിൽ എഞ്ചിനീയറിംഗ് ആൻഡ് നമുക്ക് ചില സമയത്ത് ഞാൻ ഒരുപാട് ആളുകളോട് ഇൻട്രാക്ഷൻസ് ചെയ്യുന്നതാണ്. നേരത്തെ അംബുജ സിമെന്റ്സിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഐ വാസ് ഹെഡിങ് കേരള കർണാടക ആസ് വെൽ ആസ് തെലങ്കാന. അപ്പോൾ ഒരുപാട് കോളേജ്, ഒരുപാട് എഞ്ചിനീയേഴ്സ്, ഒരുപാട് വൈഡ് ഏരിയ കവർ ചെയ്ത് ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പം പല ആളുകൾക്കും ഒരു പേടി, സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ? ഡെഫിനറ്റ്ലി ദ ആൻസർ ഈസ് യെസ്. ബട്ട് ഓൾവേസ് റിമെമ്പർ വൺ തിങ്, ഇൻഡസ്ട്രിക്ക് വേണ്ടത് സ്കിൽഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനെയാണ്, സ്കിൽഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനെയാണ്. അപ്പം ഞാൻ പഠിക്കുവാണെങ്കിലും നിങ്ങൾ പഠിക്കുവാണെങ്കിലും പഠിക്കുന്ന സമയത്ത് അവർ ബേസിക് എന്താണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, നോളജ് ഗെയിൻ ചെയ്യാണ്. നോളജ് ഗെയിൻ ചെയ്യുന്നത് സ്കിൽ എപ്പോഴും ആയിക്കൊള്ളണം നിർബന്ധമില്ല. നീഡ് നോട്ട് നെസസറിലി ദാറ്റ് യു വാട്ട് ഓർ നോളജ് യു ആർ ഹാവിംഗ് ദാറ്റ് ഈസ് പ്രൊപ്പോർഷണൽ ടു യുവർ സ്കിൽ, റൈറ്റ്? സ്കിൽ ഈസ് സംതിങ് ഡിഫറെന്റ്. നമ്മുടെ ക്രിക്കറ്റിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, വിനോ സച്ചിൻ ടെണ്ടുൽക്കർ ഒരു നമ്മുടെ അതേപോലെ തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു വിനോദ് കാംബ്ലി. സച്ചിൻ ടെണ്ടുൽക്കറും കാംബ്ലിക്കും ആർക്കാണ് നമുക്ക് സ്കില്ല് കൂടുതൽ? ആ സമയത്ത് കാംബ്ലിക്കായിരുന്നു. പക്ഷെ ആരാണ് മുന്നോട്ട് വന്നത്, ഏറ്റവും കൂടുതൽ നല്ല പ്ലെയറായി മാറിയത്? വിനോ സച്ചിൻ ടെണ്ടുൽക്കർ. അതിനുള്ള ഒരു റീസൺ ആറ്റിറ്റ്യൂഡാണ്. നമുക്ക് ആ ഒരു റൈറ്റ് ആറ്റിറ്റ്യൂഡും വേണം, നമ്മൾ റൈറ്റ് പാത്തിലാണ്. ആൻഡ് യു നോ ഇന്ത്യ പ്രൊഡ്യൂസസ് അറൌണ്ട് 280 മില്യൺ ഓഫ് കോൺ. ദീസ് ആർ സം സ്റ്റാറ്റിസ്റ്റിക്സ് ജസ്റ്റ് ഫോർ ദിസ് തിങ്. ആൻഡ് നൗ കോൺക്രീറ്റ് ക്യാൻ ബി, എന്തുകൊണ്ടാണ് ഈ കോൺക്രീറ്റ് ഇത്രയും സ്പെഷ്യാലിറ്റീസിലേക്ക് വന്നതെന്നുള്ളതിനാണ്. കോൺക്രീറ്റ് ക്യാൻ ബി സീ ത്രൂ. അതായത് വി ഓൾ നോ നോ ഇറ്റ് ഇസ് കോൺക്രീറ്റ് ജനറലി ഇറ്റ് വിൽ നോട്ട് ട്രാൻസ്മിറ്റ് ലൈറ്റ്. പക്ഷേ സ്പെഷ്യൽ കോൺക്രീറ്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഇതൊക്കെ നിങ്ങൾക്ക് ഇൻ ദ ഫിഗർ യു ക്യാൻ സീ സീ ത്രൂ. ദാറ്റ് മീൻസ് ട്രാൻസ്പെറൻറ്റ് കോൺക്രീറ്റ്. പോറസ് കോൺക്രീറ്റ്, അതായത് നോ ഫൈൻസ് കോൺക്രീറ്റ്. അതായത് കോൺക്രീറ്റ് ഒരിക്കലും വെള്ളം കടത്തിവിടാൻ പാടില്ല. പക്ഷേ ഇഫ് യു ആർ ഡിസൈനിങ് ദാറ്റ് ഇൻ സച്ച് എ വേ ഇറ്റ്സ് ഹാവിങ് പോറോസിറ്റി. ഇംപെർമിയബിൾ, ഇതൊരു വലിയൊരു ഒരു ഒരു നല്ലൊരു ഒരു പിക്ചറാണ്. ഇവിടെ യു ക്യാൻ സീ എ നാച്ചുറൽ കനാൽ ആസ് വെൽ ആസ് എ മാൻ മെയ്ഡ് കനാൽ. ഇൻ ബോത്ത് ദീസ് കനാൽ ഷിപ്സ് ആർ ട്രാവലിംഗ്. ജസ്റ്റ് ഇമാജിൻ, ഈ ടോപ്പിൽ നമ്മൾ പണിതിരിക്കുന്ന കനാലിൽ ഇംപെർമിയബിൾ അല്ലെങ്കിൽ, എന്താണ് പെർമിയബിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ, നമ്മൾ വാട്ടർ ഒക്കെ ലീക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഷിപ്പ് അത്രയും വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള സ്ട്രക്ചറിൻ്റെ എന്ത് സംഭവിക്കും? യു ജസ്റ്റ് ഇമാജിൻ. സോ ഇംപെർമിയബിൾ ആയി നമുക്ക് ഡിസൈൻ ചെയ്യാം, ഫ്ലോട്ടിംഗ് കോൺക്രീറ്റ് ഉണ്ടാക്കാം, ആൻഡ് കോൺക്രീറ്റ് ക്യാൻ ബി കട്ട്. പിന്നെ ഒരുപാട് ഈ നമ്മളെ പെൺകുട്ടികളും ഇത് അറ്റൻഡ് ചെയ്യുന്നത് എനിക്കറിയാം. കോൺക്രീറ്റ് വെച്ച് ഓർണമെന്റ്സ് വരാൻ തുടങ്ങി. ഓക്കെ, കോൺക്രീറ്റ് വെച്ച് നമ്മൾ എല്ലാ സാധനവും പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കമ്മലുകൾ ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കോൺക്രീറ്റ് ക്യാൻ ബെൻഡബിൾ കോൺക്രീറ്റ്, ഫ്ലോയിങ് കോൺക്രീറ്റ്. ഫ്ലോയിങ് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇറ്റ്സ് നത്തിങ് ബട്ട് സെൽഫ് കോമ്പാക്റ്റിംഗ് കോൺക്രീറ്റ്, റൈറ്റ്? ഇതൊക്കെയാണ് അഡ്വാൻസ്മെന്റ് സാറ് നേരത്തെ സൂചിപ്പിച്ചത്. ഇതൊക്കെ ഫ്ലോയിങ്, നമുക്കൊരു കോൺക്രീറ്റ് കോമ്പാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കോൺക്രീറ്റ് ഫ്ലോ ചെയ്യണം. ദർ ആർ വേസ് ആൻഡ് മീൻസ് ഫോർ ദാറ്റ്. ഇൻഫാക്ട് നമ്മുടെ ഡി എച്ച് അക്കാഡമി നെക്സ്റ്റ് പ്രോഗ്രാം അതാണ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇനി വൈ കോൺക്രീറ്റ് ആസ് റീച്ച് സച്ച് എ പൊസിഷൻ, കുറേ എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ അതിനെ ഒന്ന് ഒരു ഒരു സിസ്റ്റമാറ്റിക് വേല് ചെയ്യാൻ പോവുകയാണ്. സോ ക്യാൻ എനിബഡി സപ്പോർട്ട് മീ? ക്യാൻ യു സെൻഡ് സം ആൻസേഴ്സ്? വാട്ട് ആർ ദ അഡ്വാൻറ്റേജസ് ഓഫ് കോൺക്രീറ്റ്, ഓർ വാട്ട് ആർ ദ സ്പെഷ്യാലിറ്റീസ് ഓഫ് കോൺക്രീറ്റ്? ഒന്ന് പറയാവോ, ഒന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യോ. കോൺക്രീറ്റ് എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു പൊസിഷനിൽ എത്തിയെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് കോൺക്രീറ്റിൻ്റെ അഡ്വാൻറ്റേജസ്? ബൈൻഡിങ് പ്രോപ്പർട്ടി, എക്സലൻറ്റ് ആൻസർ, സ്ട്രോങ്, കറക്റ്റ്. ഡ്യൂറബിലിറ്റി, എക്സലന്റ്. സ്ട്രോങ് ആൻഡ് ഡ്യൂറബിൾ, എക്സലന്റ്, റൈറ്റ്? ഓക്കെ, ഇനി നിങ്ങൾ ഇതിപ്പോ ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്കൊരു ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ആൻസർ ഉണ്ട്, അത് നിങ്ങൾ വരുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഐ എം വെയിറ്റിംഗ് ഫോർ അനദർ 5 more seconds ടൈം. ഒരു ആൻസറും കൂടെ മെയിൻ ആയിട്ട്, കാരണം യുവർ ഓൾ എല്ലാവരും കറക്റ്റ് റൈറ്റ് ഡയറക്ഷനിലാണ്. ഒരു ഒരു ആൻസർ, കാരണം നിങ്ങൾ കോഴ്സ് കഴിഞ്ഞാൽ കൂടിയുള്ള സിറ്റുവേഷനും ആലോചിക്കണം. നമ്മൾ എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ, ഒരു നമ്മളൊരു വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഹൈ കംപ്രസീവ് സ്ട്രെങ്ത്, ഓക്കെ, അതും ഞാൻ സ്ട്രോങ് ആൻഡ് ഡ്യൂറബിൾ, ഓക്കെ, റൈറ്റ്? വിയർ പ്രൂഫ്, ഓക്കെ ഓക്കെ, എനിക്ക് വേണ്ട ഒരു ആൻസർ, ഓക്കെ, ലെറ്റ് മീ എക്സ്പ്ലെയിൻ ദാറ്റ് ഓൾസോ. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ ലെറ്റ് സി വാട്ട് ആർ ദ അഡ്വാൻറ്റേജസ്. സോ കോൺക്രീറ്റ് അഡ്വാൻറ്റേജസ്, ഫസ്റ്റ് വൺ ഈസ് കോസ്റ്റ്. യു സീ ദിസ് ഗ്രാഫ്, ഇതൊരു ഒരു ഒരു എക്സ്പ്ലനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരു ഗ്രാഫാണ്. ഇൻ ദ വൈ ആക്സിസ് യു ക്യാൻ സീ ദ പ്രൈസ് പെർ മെട്രിക് ടൺ, ആൻഡ് ദ എക്സ് ആക്സിസ് യു ക്യാൻ സീ ഡിഫറെന്റ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ. ബൈ ദ വേ, കോൺക്രീറ്റ് ഈസ് എ ഡിസൈൻഡ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ. ഐ എം റിപ്പീറ്റിംഗ്, കോൺക്രീറ്റ് ഈസ് എ ഡിസൈൻഡ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ. കോൺക്രീറ്റ് ഒരു മെറ്റീരിയൽ ആണ്. പലപ്പോഴും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് വരെ കോൺക്രീറ്റിനെ ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് കാണുന്നത്. ഇറ്റ്സ് നോട്ട് എ ഫൈനൽ പ്രോഡക്റ്റ്. നിങ്ങളെല്ലാവരും ഇരിക്കുമായിരിക്കാം ചെയറിൻ്റെ മുകളിൽ. ഇപ്പം ഞാനൊരു ചെയറിൻ്റെ മുകളിലായിരിക്കുന്നത്. ആ ചെയറൊക്കെ ഒരു പ്രോഡക്റ്റാണ്, ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. അത് ഞാൻ അതേപടി ചെയറായിട്ട് വാങ്ങിച്ചതാണ് അല്ലേ?
വെറാസ് കോൺക്രീറ്റ് അങ്ങനെയല്ല, കോൺക്രീറ്റ് ഒരു ഡിസൈൻഡ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ ആണ്. അത് നമ്മൾ ആ ഒരു പോയിന്റ് വളരെ ക്ലിയർ ആണ്. നിങ്ങൾക്ക് പിന്നെ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ്, വുഡ്, സ്റ്റീൽ, ഗ്ലാസ്, പ്ലാസ്റ്റിക്, ഇതൊക്കെ ഹൈ കോസ്റ്റ് ആണ്. കോൺക്രീറ്റിന്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ദെൻ ഡ്യൂറബിലിറ്റി, ഈ സ്ട്രെങ്ത്, ഡ്യൂറബിലിറ്റി, വിയർ റെസിസ്റ്റൻസ്, നമ്മുടെ ഫയർ പ്രൂഫിങ്, ഇതെല്ലാം ഞാൻ ഡ്യൂറബിലിറ്റിയിൽ ടൈം ബീങ് ഇട്ട് വെക്കുകയാണ്. ഈ ദോ ഇറ്റ് ഈസ് സെപ്പറേറ്റ് ഡ്യൂറബിലിറ്റി, കാരണം വാട്ട് ഈസ് ഡ്യൂറബിലിറ്റി, സർവീസ് ലൈഫ് അല്ലേ, നമ്മൾ കൂടുതൽ സർവീസ് ലൈഫ്. സോ ഇഫ് ഡിസൈൻ പ്രോപ്പർലി, ഇഫ് ഡിസൈൻ പ്രോപ്പർലി, കോൺക്രീറ്റ് ഈസ് എ ഡ്യൂറബിൾ മെറ്റീരിയൽ, ഡ്യൂറബിൾ തിങ്, റൈറ്റ്. ആൻഡ് ഈ കോസ്റ്റിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം വിട്ടുപോയി. നമ്മളെല്ലാവരും മിടുക്കന്മാരും മിടുക്കികളാണ്. നമ്മൾ ഒരു കാര്യം നമ്മൾ ഡേ ഇൻ ആൻഡ് ഡേ ഔട്ട് നമുക്ക് നമ്മൾ പല ന്യൂസുകളും പല ന്യൂസ് പേപ്പറുകളും റീഡ് ചെയ്യുമ്പോൾ വിൽ കം അക്രോസ് വൺ വേർഡ് ദാറ്റ് ഈസ് കോൾഡ് സസ്റ്റൈനബിലിറ്റി. ആ സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞാൽ എന്താണ് സസ്റ്റൈനബിലിറ്റി? കാരണം നമുക്ക് അതിന് യു ക്യാൻ സി സോ മെനി ഡെഫിനേഷൻസ് യു മേ ഗെറ്റ്, ബട്ട് നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ സസ്റ്റൈനബിലിറ്റി ഈസ് ഡിഫൈൻഡ് ലൈക്ക് ദിസ്, ഇറ്റ് ഇസ് എ ഇക്വിലിബറിയം ഓഫ് ത്രീ പാരാമീറ്റേഴ്സ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് പാരാമീറ്റേഴ്സിന്റെ ഇക്വിലിബറിയാണ്. വൺ ഈസ് എക്കണോമിക്കൽ ആസ്പെക്ട്സ്, സെക്കൻഡ് ഈസ് സോഷ്യൽ ആസ്പെക്ട്സ്, ആൻഡ് ദ തേർഡ് വൺ ഈസ് എൻവയോൺമെന്റൽ ആസ്പെക്ട്സ്. സോ ഈ മൂന്നുമായിട്ടൊരു ഇക്വിലിബറിയം വന്നാൽ മാത്രമേ നമുക്കതിനെ സസ്റ്റൈനബിൾ എന്ന് പറയാൻ പറ്റുള്ളൂ. സോ ഞാൻ വേറൊരു ടൈപ്പ് പ്രസന്റേഷൻ ചെയ്യുമ്പോൾ ഞാൻ ഐ ട്രൈ ടു സേ ദാറ്റ് കോൺക്രീറ്റ് ഈസ് ഓൾസോ എ സസ്റ്റൈനബിൾ മെറ്റീരിയൽ. അതിനകത്ത് പക്ഷേ ദർ ആർ സോ മെനി ഡ്രോബാക്സ് ഉണ്ട്, അത് ഓവർകം ചെയ്യുമ്പോഴാണ് എന്നുകൂടെ മനസ്സിലാക്കുക. ഞാനൊരു ഞാൻ തന്നെ പറഞ്ഞതിനെ നിങ്ങൾക്ക് ഒബ്ജക്ട് ചെയ്യാനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കോൺക്രീറ്റിൽ ഒരു വൺ ഓഫ് ദി മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് സിമെന്റ്. സോ ഇഫ് യു പ്രൊഡ്യൂസ് വൺ മെട്രിക് ടൺ ഓഫ് സിമെന്റ്, OPC, ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ്, ഓൾമോസ്റ്റ് വൺ മെട്രിക് ടൺ ഓഫ് കാർബൺ ഡയോക്സൈഡ് ഈസ് ബീങ് എമിറ്റഡ് ടു അവർ എൻവയോൺമെന്റ്. സോ ഹൗ ക്യാൻ ഐ കോൾ കോൺക്രീറ്റ് ആസ് എ സസ്റ്റൈനബിൾ മെറ്റീരിയൽ? സോ അതിന് നമ്മൾ വളരെ എഫേർട്ട്സ് കാലങ്ങളായിട്ട് എഞ്ചിനീയേഴ്സും നമ്മുടെ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സ് വന്ന് ആ കാർബൺ ഫ്രൂട്ട് പ്രിന്റ് കുറച്ച് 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 കൊണ്ടുവരുവാണ്. സോ ദർ കംസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് യൂസിങ് ബ്ലെൻഡഡ് സിമെന്റ്സ്, പോർട്ട്ലാൻഡ് സ്ലാഗ് സിമെന്റ്, പോർട്ട്ലാൻഡ് പോസ്ലാന സിമെന്റ്, ആൻഡ് ബ്ലെൻഡിങ് എക്സ്റ്റേണലി. നമ്മൾ ബാച്ചിങ് പ്ലാന്റിൽ OPC ഇതും കൂടി ബ്ലെൻഡ്. ഐ വിൽ കം ടു ദാറ്റ് പോയിന്റ്. ഇനി ഡ്യൂറബിലിറ്റി വന്നു. നെക്സ്റ്റ് എസ്തെറ്റിക്സ്, ബ്യൂട്ടി. നമുക്ക് കോൺക്രീറ്റിനെ എങ്ങനെ വേണമെങ്കിലും, ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം, ഒരു ടീക്ക് വുഡ് വെച്ചിട്ട് ഒരാൾ പറയാണ്, സപ്പോസ് സംബഡി ഈസ് ആസ്കിങ് യു ടു മേക്ക് എ ആർച്ച്. അപ്പോൾ ഒരു ആർച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ ഒരു വിത്തൗട്ട് ജോയിൻസ്, സോ ഇഫ് യു ഹാവ് ടു ടേക്ക് എ ബിഗ് പോർഷൻ ഓഫ് യു നോ ടീക്ക് വുഡ്, കട്ട് ദാറ്റ് ആർച്ച്, ആൻഡ് ദ റിമൈനിങ് പോർഷൻ ഈസ് ടോട്ടലി വേസ്റ്റേജ്. കാരണം നമ്മളത് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ബാക്കി റീയൂസബിൾ അല്ല, അല്ലെങ്കിൽ സ്പെസിഫിക് യൂസസിന് പോസിബിൾ ആയിരിക്കില്ല. വേറാസ് തിങ്ക് അബൌട്ട് കോൺക്രീറ്റ്, ഹിയർ വാട്ട് യു ആർ ഡൂയിങ് ഹിയർ, അത് ഫസ്റ്റ് കോൺക്രീറ്റിന്റെ ഫോം വർക്ക് ആണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, ആൻഡ് യു ആർ ഫില്ലിംഗ് ദ കോൺക്രീറ്റ് ഇൻസൈഡ്. സോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കോൺക്രീറ്റിനെ ഉണ്ടാക്കാം. സോ ദർ ആർ സോ മെനി സ്പെഷ്യാലിറ്റീസ് ഓഫ് കോൺക്രീറ്റ്, ബട്ട് മേജർലി വി ക്യാൻ സേ ബിക്കോസ് ഓഫ് ദിസ് കോസ്റ്റ്, ഡ്യൂറബിലിറ്റി ആൻഡ് എസ്തെറ്റിക് പാരാമീറ്റർ, കോൺക്രീറ്റ് നമ്പർ ടു പൊസിഷനിൽ എത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് വി ഓൾ നോ കോൺക്രീറ്റ് ഈസ് വെരി സ്ട്രോങ് ഇൻ കംപ്രഷൻ, റൈറ്റ്, ആൻഡ് വീക്ക് ഇൻ ടെൻഷൻ. ഇനി അടുത്തൊരു ചെറിയൊരു ചോദ്യം, ഇത് ഒരു ഒരു റഫായിട്ട് ആൻസർ ചെയ്യാം നിങ്ങൾക്ക്. കോൺക്രീറ്റിന്റെ സ്ട്രോങ് ഇൻ കംപ്രഷൻ ഐ തിങ്ക് എവ്രിബഡി വിൽ എഗ്രി വിത്ത് ദാറ്റ്. ബട്ട് കോൺക്രീറ്റിന്റെ ടെൻസൈൽ സ്ട്രെങ്ത് ആസ് കമ്പയർഡ് ടു കംപ്രസീവ് സ്ട്രെങ്ത്. എക്സാമ്പിൾ ഞാൻ പറയാം, എൻ്റെ ഒരു കോൺക്രീറ്റ് M30 ഗ്രേഡ് ഓഫ് കോൺക്രീറ്റ്, M30. ഞാൻ എൻ്റെ സ്റ്റുഡൻസ് ഫ്രണ്ട്സിനോട് പറയുകയാണ്, വാട്ട് ഈസ് എം സ്റ്റാൻഡ്സ് ഫോർ മിക്സ് ആൻഡ് 30. അത് എപ്പോഴും ഓർക്കണം. പല ഇന്റർവ്യൂസിനും സിമ്പിളായിട്ട് നിങ്ങളോട് ചോദിക്കാവുന്ന, പെട്ടെന്ന് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. M30 ൽ M എന്ത്? സ്റ്റാൻഡ്സ് ഫോർ മിക്സ് ആൻഡ് 30 ക്യാരക്ടറിസ്റ്റിക് സ്ട്രെങ്ത് ആഫ്റ്റർ 28 ഡേയ്സ് ഓഫ് ക്യൂറിംഗ്, റൈറ്റ്. അപ്പോൾ M30 ഗ്രേഡ് ആണെന്ന് വെക്കുക. ആ M30 ഗ്രേഡിൽ 30 ഡിനോൺസ് ദ കംപ്രസീവ് സ്ട്രെങ്ത്. ഓഫ് കോഴ്സ് വി ഓൾ നോ ദാറ്റ്, ബട്ട് മൈ ക്വസ്റ്റ്യൻ ഈസ് റഫ്ലി ആ M30 എത്രയായിരിക്കും ടെൻസൈൽ സ്ട്രെങ്ത് ഉണ്ടാവുക? റഫ്ലി എത്ര ടെൻസൈൽ പെർസെൻറ്റേജ്, ഇൻ ടേംസ് ഓഫ് പെർസെൻറ്റേജ് ഓൾസോ യു ക്യാൻ മെൻഷൻ. യാ 15% of compressive strength, correct? Yeah, I'm not saying correct, but yeah, good attempt. Any answer? Any other answer? Yeah, I got, this is near about 10. Maybe it may go up to 15 also, and maybe we can say it is near about 10%. Here, I am not giving you an exact answer. I am giving you the exact thought process, right? So
ഈ 10% മാത്രമേ കോൺക്രീറ്റിന് ടെൻസൈൽ ലോഡ് എടുക്കാൻ പറ്റൂ സിൻസ് ദ കോൺക്രീറ്റ് അവർ കോൺക്രീറ്റ് ഈസ് വീക്ക് ഇൻ ടേക്കിംഗ് ടെൻസൈൽ ലോഡ് ദാറ്റ് ഇസ് ദ റീസൺ വൈ വി ആർ ആഡിങ് റീഇൻഫോഴ്സ്മെന്റ് ടു കോൺക്രീറ്റ് അതുകൊണ്ടാണ് നമ്മൾ കോൺക്രീറ്റിൽ റീഇൻഫോഴ്സ്മെന്റ് ഇടുന്നത് ആൻഡ് ദാറ്റ് ഇസ് ദ റീസൺ വൈ ഇറ്റ് ഈസ് കോൾഡ് ആർ സി സി റീഇൻഫോഴ്സ്ഡ് സിമെന്റ് കോൺക്രീറ്റ് ഓക്കെ ഇറ്റ് ഈസ് വെരി ക്ലിയർ ആൻഡ് യു ക്യാൻ സി നൗ അപ് ടു 150 MPa കോൺക്രീറ്റ് ഈസ് ബീങ് യൂസ്ഡ് 150 MPa ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു വേൾഡ് വൺ നമ്മുടെ അത് വർക്ക് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ടോളസ്റ്റ് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആവും ആ ബിൽഡിങ്ങിന്റെ പേരാണ് ഞാൻ പറഞ്ഞത് വേൾഡ് വൺ ആ ബിൽഡിംഗിൽ ദേ ആർ യൂസിംഗ് M90 ആൻഡ് ദേ ആർ ഗെറ്റിംഗ് M100 See, nowadays, some people, they are even struggling to get M20-25 and people are producing this. Okay, so we have to know that technology, how we can make good concrete. So all our attempt today will be in that. പിന്നെ കോൺക്രീറ്റിനെ ഞാൻ പറഞ്ഞു ഹ്യൂമൻ ബീയിങ്ങുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യുമെന്ന് പറഞ്ഞു അല്ലേ നമ്മൾ ഗെയിൻ സ്ട്രെങ്ത് വിത്ത് ടൈം ഇപ്പോൾ എൻ്റെ ചെറിയ മോൾക്ക് 3 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ പക്ഷേ വലിയ മോള് 8th class, 7th class അപ്പോൾ അവർ തമ്മിൽ സ്ട്രെങ്ത്തിൽ ഡിഫറൻസ് ഉണ്ട് എന്താണ് അവർക്ക് എങ്ങനെയാണ് സ്ട്രെങ്ത് ഗെയിൻ ചെയ്തത് ഗെയിൻ സ്ട്രെങ്ത് വിത്ത് ടൈം അവർ ആ വളർന്ന് വരുമ്പോഴാണ് അവർക്ക് ആ സ്ട്രെങ്ത് പാറ്റേൺ അതേപോലെ തന്നെയാണ് കോൺക്രീറ്റും യു ക്യാൻ സി ഐ എം കമ്പയറിംഗ് ദാറ്റ് വിത്ത് എ ചൈൽഡ് റൈറ്റ് 20-30%, 50%, 70%, 100% ഇങ്ങനെ അപ്പം ഇത് നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക ഇനി വൺസ് ആഫ്റ്റർ കംപ്ലീറ്റിംഗ് യുവർ കോഴ്സ് നിങ്ങൾ തൊട്ടടുത്ത് പോയി നിങ്ങളെ വില്ലേജിൽ പോയി അവിടെ ഒരാൾ ഒരു വീട് പണിയാണ് ആ വീട് പണിയുമ്പം സി ദർ വിൽ ബി സം ഡിസ്പ്യൂട്ട്സ് ഇൻ ടേംസ് ഓഫ് റിമൂവിങ് ദ ഷട്ടറിങ് ഓക്കെ എത്ര ദിവസം കഴിഞ്ഞാൽ ഷട്ടറിങ് റിമൂവ് ചെയ്യണം ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ് ഐ എം നോട്ട് ടോക്കിംഗ് അബൌട്ട് മേജർ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ലൈക്ക് മെട്രോ LNG പ്രോജക്ട് അതൊന്നും അല്ല കേട്ടോ ഞാൻ പറയാൻ പോകുന്നത് ഞാൻ പറയുന്നത് ചെറിയ ചെറിയ നമ്മൾ ആദ്യം ബേസിക്സിലേക്ക് വരിക ബേസിക്സ് സ്ട്രോങ് ആക്കുക ഒരു ചെറിയ വീട് ആ വീടിൻ്റെ ഒരു ഷട്ടറിങ് ചെയ്തു കോൺക്രീറ്റ് ചെയ്തു എത്ര ദിവസം കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാം See, if I ask that to professionals, they may say 7 days, 14 days, 21 days. ചിലര് പറയും ക്ലയന്റ് ഒരിക്കലും സമ്മതിക്കില്ല എത്രയും ദിവസം കടന്നാൽ അത്രയും നല്ലതാണ് പക്ഷെ എഞ്ചിനീയറിംഗ് വേല് നമുക്ക് എന്ത് പറയാൻ പറ്റും ഓൺ അറ്റൈനിങ് 70% ഓഫ് ദ സ്ട്രെങ്ത് ആ സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കോൺക്രീറ്റിന്റെ ആ ഷട്ടേഴ്സ് റിമൂവ് ചെയ്യാം അപ്പൊ നമ്മൾ അതിനെ കമ്പയർ ചെയ്യുക ഈസി കമ്പാരിസൺ എന്താണ് ഈ കുട്ടി ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടി കുട്ടിയുടെ ലെഗ്സിന് സെൽഫ് വെയിറ്റ് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും ഇൻ ഓൾ ദ അതർ കേസസ് 50, 30, and 20 ഹി ഓർ ഷീ നീഡ്സ് ആൻ എക്സ്റ്റേണൽ സപ്പോർട്ട് ഇപ്പൊ കോൺക്രീറ്റിന് 100% ഗ്രോത്ത് ആയി കഴിഞ്ഞാലോ ഇറ്റ് ക്യാൻ ക്യാരി അഡീഷണൽ ലോഡ്സ് അപ്പൊ ഇതാണ് അതിന്റെ ഒരു ലോജിക്കൽ ആൻസർ Right, in normal situations, shuttering should be removed only on attaining 70% strength. Appo maatrame concrete nu self load വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ പിന്നെ നമ്മൾ കോൺക്രീറ്റ് ടെക്നോളജി പഠിക്കുമ്പം പല ആളുകളും MS Shetty സാറിൻ്റെ ബുക്ക് റെഫർ ചെയ്തിട്ടുണ്ടാവും അഗെയിൻ ഐ വാസ് വെരി ഫോർച്ചുനേറ്റ് ടു ബി വിത്ത് ഹിം ഫോർ ലോങ്ങർ പീരീഡ് കുറേ പ്രസൻറ്റേഷൻസും കുറേ കാര്യങ്ങളൊക്കെ ഹി യൂസ് ടു ടെൽ ദാറ്റ് കോൺക്രീറ്റ് ഈസ് ആൻ എനിഗ്മാറ്റിക് മെറ്റീരിയൽ എനിഗ്മാറ്റിക് കോംപ്ലക്സ് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ബിഹേവിയർ ആണ് കോൺക്രീറ്റിന് ഓക്കെ അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞല്ലോ ഈ ഹ്യൂമൻ ആയിട്ട് ഗെയിൻ സ്ട്രെങ്ത് വിറ്റ് ഇതേപോലെ നിങ്ങൾ ഓർത്ത് നോക്കൂ ഈ ഇപ്പൊ നമ്മൾ ഈ കുട്ടികളുടെ പടം മാത്രം വെച്ചു ഇനി നമുക്ക് 80-100 വയസ്സായാൽ നാച്ചുറലി എന്താ സംഭവിക്കുക നിങ്ങളൊക്കെ ഇപ്പൊ ഇരിക്കുന്ന പോലെ സുന്ദരന്മാരും സുന്ദരികളും ആയിട്ടിരിക്കാൻ പറ്റുമോ ഇല്ല നാച്ചുറലി നമുക്ക് ചുളിവുകൾ വരും ഷ്രിങ്കേജസ് അവിടെയും ഇവിടെയൊക്കെ നമുക്ക് ഇത് വരും അതേപോലെ തന്നെയാണ് കോൺക്രീറ്റും കുറേ കാലം കഴിഞ്ഞാൽ കോൺക്രീറ്റിന് വരാവുന്ന ക്രീപ്പ് അതായത് ക്രീപ്പ് ഈസ് നത്തിങ് ബട്ട് ഡിഫോർമേഷൻ ഡ്യൂ ടു സസ്റ്റൈനബിൾ ലോഡിങ് അപ്പൊ കോൺക്രീറ്റിനും അങ്ങനെ ഹ്യൂമൻ ബീയിങ്ങും ആയിട്ട് ഒരുപാട് കണക്ഷൻസ് നമുക്ക് പറയാൻ പറ്റും അപ്പൊ നമ്മുടെ ഈ ഒരു നമ്മൾ ഇപ്പൊ ഈ ടൈം സ്പെൻഡ് ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം കുഡ് ബി മേക്ക് എ ന്യൂ ജനറേഷൻ ഓഫ് കോൺക്രീറ്റ് സ്ട്രക്ചേഴ്സ് വിച്ച് വുഡ് ബി മച്ച് സ്ട്രോങ്ങർ ആൻഡ് ഡ്യൂറബിൾ ഈ ഇതാണ് നമ്മൾ മെയിൻ ആയിട്ട് നമുക്ക് സ്ട്രോങ്ങും ഡ്യൂറബിളും ആയിട്ടുള്ള കോൺക്രീറ്റ് എങ്ങനെ ഉണ്ടാക്കാം അതിന് എന്തൊക്കെയാണ് ഉള്ള ബേസിക് കാര്യങ്ങൾ സോ ഇതൊരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ് നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാണ് DH Academy ഷൈജു നായർ എൻ്റെ ടീം നമ്മുടെ കോളേജിലെ എല്ലാവരും ഇപ്പം ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് ഫസ്റ്റ് ഒരു ജേണിയുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് നമ്മൾ നിങ്ങളെല്ലാവരും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇത് ഏത് ലെവലിലേക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാനും ഏത് ഇൻഡസ്ട്രിയിലുള്ള ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും നമുക്ക് പഠിക്കുന്നത് എൻജോയ് ചെയ്ത് പഠിക്കാനും എന്താണ് അതിൻ്റെ ആപ്ലിക്കേഷൻ റൈറ്റ് നൗ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഇത് നമുക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റും കാരണം അഗെയിൻ ഇവിടെയും ഞാൻ യൂസ് ചെയ്യുന്ന വേർഡ് ഒന്നുള്ളൂ സാറ് പറഞ്ഞ പോലെ ഞാനൊക്കെ കോഴ്സ് കഴിഞ്ഞിട്ട് ഐ ടുക്ക് സം ടൈം എന്നിട്ടാണ് എനിക്ക് ആ ഒരു സ്കില്ല് അതായത് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയത് പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇത് സർവൈവൽ ഓഫ് ദി ഫിറ്റസ്റ്റ് സർവൈവൽ ഓഫ് ദി ഫിറ്റസ്റ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഫിറ്റ് ആയിരിക്കണം
ഫിറ്റ് ആയിരിക്കണം മീൻസ് നമ്മൾ ഫിറ്റ് ആയിരിക്കാതെ റൈറ്റ് സെൻസ് ഫിറ്റ് ആയിരിക്കണം. ഓക്കെ, ഇനി ലെറ്റ് അസ് കം ടു കോൺക്രീറ്റ് പെർഫോമൻസ്. എന്താണ് ഒരു ഗുഡ്, ഹൗ ക്യാൻ വി കോൾ എ കോൺക്രീറ്റ് ആസ് എ പെർഫോമിംഗ് കോൺക്രീറ്റ്? ഒരു കോൺക്രീറ്റിനെ ഒരു നല്ല കോൺക്രീറ്റ് എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഓക്കെ, അപ്പോൾ ഞാനൊരു ഒരു ചെറിയ ഒരു എക്സാമ്പിൾ പറയാം. ഇറ്റ് ഈസ് ജസ്റ്റ് ലൈക്ക് കുക്കിംഗ് എ ഗുഡ് ബിരിയാണി. അപ്പോൾ സമയം 12 മണി അടുക്കാറായി. അപ്പോൾ ബിരിയാണി എന്ന് പറയുമ്പോൾ ആരും ശ്രദ്ധ മാറരുത്. ഓക്കെ, ഇറ്റ് ഈസ് ജസ്റ്റ് ലൈക്ക് പ്രിപ്പയറിങ് എ ഗുഡ് ബിരിയാണി. ഒരു നല്ല ബിരിയാണി പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ വേണം? നമുക്ക് അതിൻ്റെ ആൻസർ ഈസ് വെരി സിമ്പിൾ. വി നീഡ് ഓൾ യുനോ ഇൻഗ്രീഡിയൻസ്, അത് നല്ല ക്വാളിറ്റി ഇൻഗ്രീഡിയൻ. വി നീഡ് ഗുഡ് ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് അല്ലേ. എറണാകുളത്ത് നിങ്ങൾ ചിലരൊക്കെ കേട്ട് കാണും, നമുക്കൊരു ചിക്കൻ ഉണ്ട്, സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ചിക്കൻ, സുനാമി ചിക്കൻ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ കേട്ടറിവുള്ളൂ, 6 മാസം 7 മാസം പഴക്കമുള്ള ചിക്കനെയാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു സുനാമി ചിക്കൻ, വളരെ വേസ്റ്റ് അരി, ഇതെല്ലാം വാങ്ങിക്കൊടുത്ത്, ഈവൻ ദാറ്റ് വി ആർ ഗിവിംഗ് ടു എ താജ് ഷെഫ്, ഓക്കെ, ഹി ഓർ ഷീ മേ നോട്ട് ബി ഏബിൾ ടു മേക്ക് എ ഗുഡ് ബിരിയാണി. അത് ഓഫ് കോഴ്സ് അല്ലേ, ഇത്രയും വൃത്തികെട്ട സാധനങ്ങൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേർക്ക് ഒരു നല്ല ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. വൈസ് വേഴ്സ, നിങ്ങൾ നല്ല ഫ്രഷ് ചിക്കൻ, നല്ല ഫ്രഷ് ഇത് റൈസ്, നല്ല അരി, ഇതെല്ലാം കൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു, യു വിൽ നോട്ട് ഗെറ്റ് എ ഗുഡ് ബിരിയാണി ബിക്കോസ് ഐ ഡോണ്ട് നോ ഹൗ ടു കുക്ക്. ഇൻ എ സിമിലർ വേ ഇത് രണ്ടും, അത് ഇതിനെ നമുക്ക് വേറൊരു എക്സാമ്പിളും കൂടി, നിങ്ങൾക്ക് ഏത് എക്സാമ്പിൾ ആണോ, ഞാൻ എന്തിനാണ് എക്സാമ്പിൾ പറയുന്നത്, ഈ എക്സാമ്പിൾസ് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സബ്ജക്റ്റ് ഓർക്കാൻ എളുപ്പമായിരിക്കും. കാരണം നമ്മളൊരു ജോക്ക്, ഇപ്പം ട്രോളുകളുടെ കാലമാണ് അല്ലേ, എന്ത് പറഞ്ഞാലും ട്രോളാണ്. ആ ട്രോള് വരുന്നതിൻ്റെ ഒരു ഗുഡ് സൈഡ് എന്താ, ഒരു നല്ലൊരു മെസ്സേജ് ത്രൂ പോകുമ്പോൾ അത് ഓർത്തിരിക്കാനും നമുക്ക് അത് ഒരു എൻജോയ് ചെയ്ത് കേൾക്കാനും പറ്റും. അതുകൊണ്ടാണ് നമ്മൾ എക്സാമ്പിൾസ് കൂടുതൽ പറയുന്നത്. ഒരു എക്സാമ്പിൾ കൂടി പറയാൻ പറ്റുവാണെങ്കിൽ, ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ റേഡിയോയില്, അന്നൊക്കെ റേഡിയോ ഭയങ്കര ഫേമസ് ആണല്ലോ, റേഡിയോയില് ക്വിസ് പ്രോഗ്രാം ഉണ്ടാവും. ആ ക്വിസില് ഒരു ടോപ്പിക് ആയിരുന്നു ഈ ആരോഗ്യം, ഹെൽത്ത്, ഇതിനെ പറ്റിയിട്ട്. അപ്പം ഞാനും എൻ്റെ സ്കൂളിനെ റെപ്രസെൻറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും, പിന്നെ കുറെ സ്കൂൾ, ഒരു 10-12 സ്കൂളുകളിലെ കുട്ടികൾ, അങ്ങനെ ഞങ്ങളൊരു 30 അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്, വാട്ട് ഈസ് മീൻ ബൈ ഹെൽത്ത്, ആരോഗ്യം എന്നാൽ എന്ത്? ഇതാണ് എന്നോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞു രോഗമില്ലാത്ത അവസ്ഥ, അതായത് നോ ഡിസീസസ്. അപ്പൊ പുള്ളി പറഞ്ഞു, മാസ്റ്റർ പറഞ്ഞു അത് ഹാഫ് കറക്റ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാലോ ബാക്കിയുള്ളവരോട് ചോദിക്കാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ പാസ് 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 പറഞ്ഞ ക്വസ്റ്റ്യൻ, ഐ ഗോട്ട് ഹാഫ് മാർക്ക്. അത് എന്നിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തു, ആരോഗ്യം എന്നാൽ രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല, വി ഷുഡ് ഹാവ് ഓൾ അവർ ഓർഗൻസ്, എല്ലാ അവയവങ്ങളും വേണം, അത് കറക്റ്റ് പൊസിഷനിലായിരിക്കണം. ഇപ്പം നിങ്ങൾ എൻ്റെ ക്യാമറ ഓഫാണ്, അല്ലെങ്കിൽ ഇത് എൻ്റെ കൈ ഈ റൈറ്റ് ആയതിനെ പോലെ എൻ്റെ തലയുടെ മുകളിൽ നിന്നാണ് എൻ്റെ കൈ വരുന്നതെങ്കിൽ വിൽ യു കോൾ മീ എ ഹെൽത്തി മാൻ? നോ, നെവർ. അപ്പൊ ഇത് അത് നമ്മൾ മനസ്സിൽ വെക്കണം. അപ്പൊ ഇത് ഇപ്പം അത്രയും നേരം ടൈം ഇൻവെസ്റ്റ്. പിന്നെ ഒരു ഒരു കാര്യം കേട്ടോ, ആ ക്യൂസിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു. ഓക്കെ, ഈ കോൺക്രീറ്റിന്റെ കാര്യത്തിൽ ഇത് രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മളൊരു മിടുക്കന്നമായിട്ടുള്ള ഒരു എഞ്ചിനീയർ, ഇഫ് യു വാണ്ട് ടു മേക്ക് എ ഗുഡ് കോൺക്രീറ്റ്, നമ്മുടെ മെറ്റീരിയൽ നല്ലതായിരിക്കണം, നമ്മുടെ കൺസ്ട്രക്ഷൻ പ്രാക്ടീസസ് നല്ലതായിരിക്കണം. എങ്ങനെയാണ് ഇത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് അക്കോർഡിംഗ് ടു മീ, കാരണം നമ്മൾ ഈ രണ്ട് എക്സാമ്പിള് വളരെ. അപ്പൊ ഞാൻ വളരെ ബ്രീഫ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾക്ക് ഇഫ് യു ആർ മോർ ആൻഡ് മോർ ഇൻട്രസ്റ്റഡ്, ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ ഒരു ജേണി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. വി ക്യാൻ ഹാവ് മോർ ആൻഡ് മോർ സെഷൻസ് ഓൾസോ, റൈറ്റ്? കോൺക്രീറ്റ് ഓഫ് കോഴ്സ് ഒരു ഫാമിലിയാണ് അല്ലെ. അപ്പം സിമെന്റ്, ഈ കോൺക്രീറ്റില് ബൈൻഡിങ് പ്രോപ്പർട്ടി ഉള്ള ഒരേ ഒരു സാധനം എന്താണ്? ഈ നമ്മുടെ ഈ സിമെന്റ് മാത്രമാണ്, റൈറ്റ്? അപ്പം സിമെന്റ് ആണ് ആ ഫാമിലിയിലെ ഹെഡ് ഓഫ് ദ ഫാമിലി. ദെൻ വി ക്യാൻ സേ, ഇപ്പം നിങ്ങളെയൊക്കെ പ്രായം വെച്ച് പറയുകയാണെങ്കിൽ യൂത്തമ്മാർ അല്ലേ. അത് യൂത്തമ്മാർ എന്ന് പറയുന്ന ആരെയെന്ന് പറയാം, ഞാൻ ഉദ്ദേശിക്കുന്നത് ഫൈൻ അഗ്രിഗേറ്റ് ആൻഡ് കോഴ്സ് അഗ്രിഗേറ്റ്, ബിക്കോസ് 70-80% ഒരു കോൺക്രീറ്റിൽ അഗ്രിഗേറ്റ്സ് ആയിരിക്കാം. കെമിക്കൽ അഡ്മിക്സേഴ്സ്, അത് മരുമകളാണ് കമ്പയർ ചെയ്യുന്നത്, കാരണം കോൺക്രീറ്റിന്റെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. മിനറൽ അഡ്മിക്സേഴ്സ്, നമ്മളൊരു ഗ്രാൻഡ് മദർ ബ്ലെസ്സിങ്, ഇത് പിന്നെ അവിടുത്തെ കുട്ടികളാണ് അത് വാട്ടർ. ഇതൊരു തമാശയ്ക്കാണ്, ദിസ് കോൺക്രീറ്റ് ഈസ് എ ഫാമിലി ഓഫ് മെറ്റീരിയൽ. ഓക്കെ, ഈ ഈ കാര്യത്തിൽ മാത്രമേ, അല്ലെങ്കിൽ മെയിൻലി കോൺക്രീറ്റും നമ്മുടെ ഹ്യൂമൻ ബീയിങ്ങിൻ്റെയും ബിഹേവിയർ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വന്നിട്ടുള്ളൂ. കാരണം ഇത് ഒരു പഴയകാലത്തെ ഒരു ഫോട്ടോ ആണ് എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം പണ്ട് കാലത്ത് നമ്മളൊരു കൂട്ടുകുടുംബമായിരുന്നു, ജോയിന്റ് ഫാമിലി. നൗ ഇറ്റ്സ് എ ന്യൂക്ലിയർ ഫാമിലി, മീ മൈ വൈഫ് മൈ കിഡ്സ്, റൈറ്റ്? ദാറ്റ്സ് ഓൾ. ഇതാണ് നമ്മുടെ ഒരു ഫാമിലിയുടെ ഒരു ഒരു അവസ്ഥ. അപ്പൊ കോൺക്രീറ്റ് ഫാമിലി, പക്ഷേ അതിന് നേരെ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. കോൺക്രീറ്റ് ഫാമിലി ഡേ ബൈ ഡേ ഈസ് എക്സ്പാൻഡിങ്. Earlier, the definition of concrete, basically concrete is having four ingredients, right? Cement,
water, fine aggregate, coarse aggregate. Bas, khalas, only four items. Now we can add mineral admixture to that. We can add chemical admixture, that to one or two types chemical admixture, and we can add different fine aggregates, mineral admixtures. We can have a combination of mineral admixtures and everything. So other mathramana or contradictory aayittu povunnathu. Njan adu ippa paranjathine ningalku ivide kaanam. Present day concrete is a mixture of admixtures with four basic ingredients. Njan nerthe paranju ആ ഫോർ ബേസിക് ഇൻഗ്രീഡിയൻസ് എന്താന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ഇത്രയും പല പല കാര്യങ്ങൾ ആഡ് ചെയ്താലാണ് കോൺക്രീറ്റ് ഉണ്ടാവുക. ഓക്കെ, നൗ ഇതില് സിമെന്റ് ഹെഡ് ഓഫ് ദ ഫാമിലി. ഞാൻ വളരെ ബ്രീഫ് ആയിട്ട് പറയുള്ളൂ, കാരണം സിമെന്റ് ഇറ്റ്സെൽഫ്, പിന്നെ നിങ്ങൾക്ക് ഐ എം ഷുവർ യു മൈറ്റ് ഹാവ് ഹേർഡ് അബൌട്ട് ഐ സി ഐ, ഇന്ത്യൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെ. അപ്പം ഇപ്പം അതിൻ്റെ ഒരുപാട് ക്യാമ്പയിൻസ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ വാട്ട് വി ആർ പ്ലാനിങ് ടു ഹാവ് എ സീരീസ് ഓഫ് പ്രോഗ്രാംസ്. അത് കഴിഞ്ഞ വർഷം നടത്തിയായിരുന്നു ലോക്ക്ഡൗണിൽ, ഇപ്പം ഈ വർഷവും നടത്താൻ പോവാണ്. അപ്പൊ അതിലൊക്കെ ഈ സിമെന്റ് എന്ന് പറയുന്നത് മാത്രം ഇറ്റ്സ് എ 2-hour സെഷൻ. അതിപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം, സിമെന്റ് മാത്രം. സോ ഈ ടൈം കൺസ്ട്രെയിൻ്റ് ഞാൻ വളരെ ബ്രീഫ് ആയിട്ടേ പറഞ്ഞു പോകുള്ളൂ. ആൻഡ് ആ സമയത്ത് അഗ്രിഗേറ്റ്സിനെ പറ്റിയായിട്ടൊക്കെ ക്ലാസ് അറൌണ്ട് 1.5 hours. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറയുന്നത് വളരെ ക്യാപ്സൂൾ, ഇപ്പം ഫേമസ് ആണല്ലോ ക്യാപ്സൂൾ, അത് മോഡലാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ സിമെന്റ് വേൾഡ് 2,800 million, ചൈന, ഇതൊക്കെ സ്റ്റാറ്റിക്സ് ആണ്. ഇനി സിമെന്റ് ആരാണ്, ഹൂ ഇൻവെന്റഡ് സിമെന്റ്? ജോസഫ് ആസ്ഫിഡ് ഇൻ യു കെ ഇൻ 1824. സോ സപ്പോസ് സംബഡി ഈസ് ആസ്കിങ് യു ഈ നമ്മുടെ സിമെന്റ് കോൺക്രീറ്റിന്റെ ഹിസ്റ്ററി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2021-1824 അല്ലെ, കാരണം അതിന്റെ ശേഷമാണ്. ബട്ട് നൗ ഡേയ്സ് യുനോ മോഡേൺ പ്ലാന്റ്സ്, പിന്നെ നിങ്ങളുടെ കരിക്കുലത്തിന്റെ പാർട്ടായിട്ടാണ് യു മൈറ്റ് ഹാവ് സ്റ്റഡീഡ് അബൌട്ട് യുനോ ഡ്രൈ പ്രോസസ്, വെറ്റ് പ്രോസസ്, സെമി ഡ്രൈ പ്രോസസ്, ഡ്രൈ പ്രോസസ് ആൻഡ് ഡിഫറെന്റ് മാനുഫാക്ചറിങ് പ്രോസസ്സസ്, സോ മെനി തിങ്സ്. ഇനി ഇതിന്റെ ഒരു മേജർ ടൈപ്സ് ഓഫ് സിമെന്റ് അവൈലബിൾ ഇൻ ദ മാർക്കറ്റ്, ഓഫ് കോഴ്സ് ഒ പി സി, പി പി സി ആൻഡ് യുനോ പി എസ് സി, പോർട്ട്ലാൻഡ് സ്ലാഗ് സിമെന്റ്. പിന്നെ നമ്മളെ ഈ പ്രീകാസ്റ്റ് ഇൻഡസ്ട്രിയിൽ, അതായത് നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ അതൊന്നും കേട്ട് കാണില്ല, ബിക്കോസ് നിങ്ങൾക്ക് അത്ര പ്രാക്ടീസ് ചെയ്യേണ്ട സമയം. കട്ടക്കളം എന്ന് പറയും, ഈ ഹോളോ ബ്ലോക്ക് യൂണിറ്റ്, അവിടെയൊക്കെ ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റും ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ സിമെന്റിനും ഓരോരോ ഐ എസ് കോഡുണ്ട്, അതെല്ലാം ഓർത്ത് വെക്കുക. സിമെന്റിന്റെ ഗ്രേഡ്, പിന്നെ 33, 43, 53, എന്താണ് 53 ഗ്രേഡ് കോൺക്രീറ്റ് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് വരെ ഫൈൻനെസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വിൽ ഗെറ്റ് സോ മെനി ഡിഫറെന്റ് ആൻസേഴ്സ്. ഇനി നിങ്ങൾ കോൺക്രീറ്റിനെ പറ്റി ആരെന്ത് സംസാരിച്ചാലും നിങ്ങൾ കുറച്ച് അതിനകത്ത് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടേതായ ഒരു ലാംഗ്വേജിൽ നിങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ 53 ഗ്രേഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ സിമെന്റിന്റെ ക്യൂബ് ഉണ്ടാക്കി അത് 28 days കംപ്രസീവ് സ്ട്രെങ്ത് എടുത്ത് നോക്കുമ്പോൾ കിട്ടുന്നതാണ് ആ ഗ്രേഡ് എന്ന് പറയുന്നത്. റൈറ്റ്, ഇതാണ് മേജർ ടൈപ്സ് ഓഫ് സിമെന്റ്സ്. പിന്നെ പല പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സിമെന്റ്സ് ഉണ്ട്. ഞാനൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ കുട്ടികളോട് സിമെന്റ്സ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രോബ്ലം അല്ല, അവർക്ക് പുറത്തു പോകാനുള്ള ചാൻസസ് കുറവായിരിക്കും. അപ്പൊ ആ സമയത്ത് അവർ പറയുന്നത് എന്താ, ഹൈഡ്രോഫോബിക് സിമെന്റ്, ലോ ഹീറ്റ് സിമെന്റ്, ഇങ്ങനെയൊക്കെയാണ് അവർ ആൻസർ പറയുക. ഞാൻ ചോദിക്കൂ, ക്യാൻ യു, ഐ ആം ഗിവിംഗ് യു 500 rupees, ക്യാൻ യു ഗെറ്റ് മീ 1 bag ഓഫ് ഹൈഡ്രോഫോബിക് സ്പോട്ട്ലൈറ്റ് സിമെന്റ്? കാരണം അത് ഒരു പുറത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടി എന്താണ് എന്ന് ലൈവായിട്ട് അറിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സബ്ജക്റ്റും ഇൻട്രസ്റ്റിംഗ് ആവും, നമുക്ക് കാര്യങ്ങൾ നടക്കും. ഇനി സിഗ്നിഫിക്കൻസ് ഓഫ് കെമിക്കൽ പ്രോപ്പർട്ടീസ്, അതിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതൊക്കെ പ്യുവർ തിയറിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ പാർട്ടും ഉണ്ട്. സോ ഐ വിൽ ഗിവ് യു ഓൺലി 1 example. ഞാൻ എനിക്കിപ്പോൾ തരാൻ പറ്റുന്നത് ആ ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. സി, കഴിഞ്ഞ ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോൾ മീഡിയാസിലൊക്കെ വളരെ ഡിസ്കഷൻ നടന്നു, 10-15 lakh സിമെന്റ് ബാഗ്സ് കിടക്കുവാണ്, വാട്ട് വിൽ ഡു വിത്ത് ദാറ്റ് സിമെന്റ് ബാഗ്സ്, നമ്മൾ എന്ത് ചെയ്യും അത്രയും സിമെന്റ് ബാഗ് പുറത്ത് കിടക്കുമ്പോൾ, അതൊക്കെ നശിച്ചു പോയി, ഇങ്ങനെ പല പല. സോ ഐ വാസ് ഓൾസോ ഇൻ എ പാർട്ട് ഓഫ് സം പാനൽ ഡിസ്കഷൻ ഓൺ ദിസ്. അപ്പോൾ പല ആൾക്കാരും പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അവരുടെ അടുത്ത് എൻ്റെ ഒരു സിമ്പിൾ സജഷൻ ഞാൻ പറഞ്ഞത്, യു ഡു എ ലോ സോൺ ഇഗ്നീഷൻ ടെസ്റ്റ്, അതായത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കാരണം നമ്മളൊരു സിമെന്റിന്റെ സ്ട്രെങ്ത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഇഫ് യു ആർ നോട്ട് ഹാവിംഗ് ആക്സിലറേറ്റഡ് ക്യൂറിംഗ് സിസ്റ്റം, 3728 അങ്ങനെ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ബട്ട് വേർ ആസ് ഇഫ് യു ആർ ഡൂയിങ് എ ലോ സോൺ ഇഗ്നീഷൻ ടെസ്റ്റ്, ആ സിമെന്റിന്റെ ഫ്രഷ്നെസ് മനസ്സിലാക്കാൻ പറ്റും. That time the issue was related to the freshness of cement. അല്ലെ, സിമെന്റ് കട്ട പിടിച്ചു പോയോ, സിമെന്റ് ഉപയോഗിക്കാൻ പറ്റുമോ, ഇതായിരുന്നു. അപ്പൊ നമുക്ക് ഇത് എവിടെ നിന്നാണ് എനിക്കിങ്ങനെ പറയാൻ പറ്റുന്നത്, എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗ്നിഫിക്കൻസ് ഓഫ് പ്രോപ്പർട്ടീസിന്റെ നമ്മൾ ഓരോന്നിൻ്റെയും ആപ്ലിക്കേഷൻ പാർട്ടാണ് അറിയേണ്ടത്. നമുക്ക് ഈ
ആന്റിജൻ ടെസ്റ്റ് ഇത് ചെയ്തു കഴിഞ്ഞാൽ വൈറസ് ഉണ്ടോ എന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് അറിയേണ്ട കാര്യമില്ല. ബട്ട് എന്തിനാണ് ചെയ്യുന്നത്? എന്റെ പ്രഷർ നോക്കി, ഷുഗർ നോക്കി, ആ വാല്യൂ, അതിന്റെ സൈഡിൽ ഒരു റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്, ഞാൻ എന്തൊക്കെ ചെയ്യണം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മെനി സൈറ്റ്സ്, മെനി പ്രോജക്ട്സ്, people will ask for the test certificate, cement test certificate, and what they will do, they will just look at the strength part only. അടിയിൽ 7 day 28 day 3 day 7 day 28 day എന്ന് എഴുതിണ്ട്, അത് മാത്രമേ നോക്കുള്ളൂ. അത് റോങ് ആണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതർ ഫാക്ടേഴ്സും മനസ്സിലാക്കിയിരിക്കണം. ആൻഡ് അഗെയിൻ, സപ്പോസ് സംബഡി ഈസ് കമ്മിങ് ടു യു ആൻഡ് ഓഫറിംഗ് ദാറ്റ് വി വിൽ ഗെറ്റ് സിമെന്റ് ചീപ്ലി ഫ്രം യുനോ പാകിസ്ഥാൻ. ഇപ്പൊ പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം, വേറെ ഒരു ഒരു വേറൊരു സോഴ്സ്. അപ്പൊ നമുക്കൊരു സസ്പീഷ്യസ്, ഇഫ് യു ഫീൽ സംതിങ് ഫിഷി ഇൻ ദാറ്റ് ഡീൽ, നമുക്കത് എന്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. കാരണം പറയുന്നത് ഡീലിന് 1 week വാലിഡിറ്റി ഉള്ളൂ നമുക്ക്. അല്ലെ, ഞാനൊരു തമാശയായിട്ടോ നിങ്ങളോട് പാകിസ്ഥാനിൽ പോയി സിമെന്റ് വാങ്ങാനല്ല പറഞ്ഞത്, ഓക്കെ. പക്ഷെ അങ്ങനെ ഒരു കേസ് വന്നാൽ എന്ത് ചെയ്യും? അഡൾട്രേഷൻ സംഭവിച്ചോ? ഇതാണ് നമ്മുടെ മെയിൻ ഡൗട്ട്. അഡൾട്രേഷൻ മീൻസ് വാട്ട്? ആഡിങ് സം അതർ എക്സ്റ്റേണൽ മെറ്റീരിയൽസ് അല്ലെ, വിച്ച് ഇസ് നോട്ട് എ പാർട്ട് ഓഫ് സിമെന്റ്. അങ്ങനെ ആയാലും തൂക്കം റെഡി ആവില്ലേ നമുക്ക്? അഡൾട്രേഷൻ നമുക്ക് പല ഇതിലും അറിയാലോ. സൊ യു ഗോ ഫോർ ഇൻസൊല്യൂബിൾ റെസിഡ്യൂ ടെസ്റ്റ്, ദാറ്റ് വിൽ ഗിവ് യു എൻ ഇൻഡിക്കേഷൻ ദാറ്റ് വെദർ അഡൾട്രേഷൻ ഹാപ്പൻഡ് ഓർ നോട്ട്. Of course, physical properties, compressive strength, etc. I'm not going into detail. Now, one important term for us, that is MIC, mineral ingredients in concretes. Okay. So, the latest developments in concrete technology are attributable to the use of super plasticizers, that I used to call it as chemical admixtures, and mineral components. ഈ മിനറൽ ആയിട്ടുള്ള സാധനങ്ങളും ഇതാണ് നമ്മുടെ പുതിയതായിട്ടുള്ള എല്ലാ. കാരണം ഇതിൻ്റെയൊക്കെ ഒരു ഇൻവെൻഷന് ശേഷമാണ് നമുക്ക് പല പല കാര്യങ്ങൾ, നമ്മൾ ഡ്യൂറബിലിറ്റി കൂട്ടാനുള്ള വഴികളും ഒക്കെ സീരിയസ് ആയിട്ട് നമ്മൾ ആലോചിച്ച് തുടങ്ങിയത്. ഓക്കെ, ഇനി ദർ ആർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിനറൽ ഇൻഗ്രീഡിയൻസ്, ഓർ വി ക്യാൻ കോൾ ഇറ്റ് ആസ് SCMS. കറുകുറ്റിയിലെ കോളേജ് അല്ല കേട്ടോ, SCMS മീൻസ് സെക്കൻഡറി സിമെൻറ്റീഷ്യസ് മെറ്റീരിയൽസ്. ഓക്കെ, അത് എന്തൊക്കെയാണ്? സിലിക്ക ഫ്യൂം, ഫ്ലൈ ആഷ്, GGBFS, ഗ്രൗണ്ട് ഗ്രാനുലേറ്റഡ് ബ്ലാസ്റ്റ് ഫർണസ് സ്ലാഗ്. അപ്പൊ ഇത് എവിടുന്നാണ് കിട്ടുന്നത്? പിന്നെ നിങ്ങൾ പല ആൾക്കാർക്കും താല്പര്യം ഉണ്ടാവും കോൺക്രീറ്റ് ടെക്നോളജിയിൽ ഒരു പ്രോജക്റ്റ് ചെയ്യണം, ഒരു സ്റ്റഡി ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പോ സപ്പോർട്ടോ വേണമെങ്കിൽ യു ക്യാൻ ഓൾവേസ് കോൺടാക്ട് അസ്. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ്, കാരണം ഡിസിമിനേറ്റിംഗ് നോളജ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വി ബിലീവ് ഇൻ ദാറ്റ്. ഓക്കെ, സോ ഈ ഡിഫറെൻ്റ് ഇൻഗ്രീഡിയൻ, ഇനി ഇതിൻ്റെയൊക്കെ റോൾ എന്താണ്, അത് നമുക്കൊന്ന് നോക്കാം. ഇനി ഇത്രയും നേരം എല്ലാവരും ആക്റ്റീവ് ആയിട്ടാണ് ഇരുന്നത്, സീരിയസ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു സ്ലൈഡിന് ഗിവ് മോർ ആൻഡ് മോർ ഇമ്പോർട്ടൻസ് പ്ലീസ്. ഇറ്റ്സ് എ റിക്വസ്റ്റ് ഫ്രം മൈ സൈഡ്. ഈ ഒരു സ്ലൈഡ് നിങ്ങൾ വളരെ തറോ ആക്കിയിട്ട് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഈ മിനറൽ ഇൻഗ്രീഡിയൻസ് ഇമ്പോർട്ടൻസ് വരുന്നത് എന്ന് നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഇഫ് യു ആഡ് വാട്ടർ ടു OPC, ഓർഡിനറി പോർട്ട് ആൻഡ് സിലിക്കേറ്റ് സിമെന്റ്, നമ്മൾ അപ്പോഴാണല്ലോ നമ്മൾ ഈ കോൺക്രീറ്റിന്റെ ജേണി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക? ദ മൊമെന്റ് യു ആഡ് വാട്ടർ ഇൻ ടു ദാറ്റ്, ദെൻ ഓൺലി ഇറ്റ് വിൽ സ്റ്റാർട്ട്. നിങ്ങൾ കോൺക്രീറ്റിൽ ഇഫ് യു മിക്സ് സിമെന്റ് അഗ്രിഗേറ്റ്സ് എവറിഥിങ്, ഓക്കെ, ഇഫ് യു ആർ നോട്ട് ആഡിങ് വാട്ടർ, ദാറ്റ് മീൻസ് കെമിക്കൽ റിയാക്ഷൻ വിൽ നോട്ട് സ്റ്റാർട്ട്. അപ്പോൾ കോൺക്രീറ്റിന്റെ ജേണി എവിടെയാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുക? നിങ്ങൾ ഇതെല്ലാം റെഡിയാക്കി വെച്ച് അതിനകത്തേക്ക് വാട്ടർ ആഡ് ചെയ്യുമ്പോഴാണ് ഈ ജേണി സ്റ്റാർട്ട് ചെയ്യുക. ആ റിയാക്ഷനെ പറയുന്ന പേരാണ് ഹൈഡ്രേഷൻ റിയാക്ഷൻ. സോ ഹൈഡ്രേഷൻ റിയാക്ഷനിൽ രണ്ട് പ്രോഡക്ട്സ് ആണ് വരുന്നത്. വൺ ഈസ് ഹൈഡ്രേറ്റഡ് കാൽഷ്യം സിലിക്കേറ്റ്സ് CSH ജെൽ, അതാണ് കോൺക്രീറ്റിന് സ്ട്രെങ്ത് കൊടുക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആൻഡ് ആസ് എ ബൈ പ്രോഡക്ട് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പോട്ട്ലാൻഡൈഡ്. ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഈസ് നത്തിങ് ബട്ട് ലൈം. ഓക്കെ, സോഡിയം ക്ലോറൈഡ് നമ്മൾ സോൾട്ട് ഉപ്പ് എന്ന് പറയുന്ന പോലെ കാൽഷ്യം ഹൈഡ്രോക്സ് നത്തിങ് ബട്ട് ലൈം. ഈ ലൈം ഒരു അൺവാണ്ടഡ് മെറ്റീരിയൽ ആണ് പലപ്പോഴും നമ്മുടെ കോൺക്രീറ്റിൽ. പക്ഷേ ഇതൊരു ഈ റിയാക്ഷൻ പ്രോസസ്സിന്റെ പാർട്ടായതുകൊണ്ട് അത് മസ്റ്റായിട്ടും ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ടാവും. ഓക്കെ, ഇനി ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം, എന്നാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാവും. നമ്മൾ നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റേഷന്, ഈ ചില ഗവൺമെന്റ് ബിൽഡിങ്സ് ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കോൺക്രീറ്റ് ഒരു പോർഷൻ അടന്ന് വീഴുന്നു. സ്പാളിംഗ് ഓഫ് കോൺക്രീറ്റ്, അത് നടന്നു. അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ റീഇൻഫോഴ്സ്മെന്റ് കൊറോഡ് ചെയ്തതായിട്ട് കാണാം. അതായത് നമ്മൾ കമ്പി തുരുമ്പ് പിടിച്ചതായിട്ട് കാണാം. ആ പോർഷനിലൊക്കെ കോൺക്രീറ്റ് സ്പാളിംഗ് നടന്നു. സപ്പോസ് ഇഫ് യു ആർ ഡൂയിങ് എ ഫോറൻസിക് സ്റ്റഡി, ഓക്കെ, ഫോറൻസിക് ഇൻ എഞ്ചിനീയറിംഗ്, അതൊരു വലിയൊരു ഒരു സംഭവമായിട്ട് മാറി വരികയാണ് ഫോറൻസിക് എഞ്ചിനീയർ. നമ്മളൊരു ഫോറൻസിക് സ്റ്റഡി നടത്തുക. അപ്പോൾ ഫോറൻസിക് എന്ന് പറഞ്ഞാൽ സിനിമ നിങ്ങൾ കണ്ടു കാണും അല്ലേ, നമ്മളെല്ലാം പോയിട്ട് എല്ലാ സാധനവും വളരെ ഡെപ്തായിട്ട് പരിശോധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്രോബബിൾ ആയിട്ടുള്ള പല റീസൺസും ഉണ്ടാവും. ഇഫ് ഐ ആസ്ക് യു, നിങ്ങൾ തന്നെ ആൻസർ പറയും. കവർ ബ്ലോക്ക് പ്രോപ്പർ ആയിട്ട് വെച്ച് കാണില്ല, പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരുന്നു, വാട്ടർ കൂടിയതൊക്കെ. പക്ഷെ ഒരു റീസൺ
എന്തും കൂടി ആവാം. ഐ ആം കമ്മിങ് ടു ദാറ്റ് പോയിന്റ്. സപ്പോസ് അവർ ഓർഡിനറി പോട്ടാൻ സിമെന്റ് മാത്രമാണ് ഉപയോഗിച്ചതെന്ന് വെക്കുക, അവർ ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഓവർ എ പീരിയഡ് ഓഫ് ടൈം വാട്ട് വിൽ ഹാപ്പൻ, ദിസ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് വിൽ കം ഔട്ട് ഫ്രം അവർ കോൺക്രീറ്റ്, ദാറ്റ് ഈസ് കോൾഡ് ലീച്ചിങ് ഓഫ് ലൈം. ലൈമിന്റെ ലൈം പുറത്തിയാടും. ഈ ലൈം ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? സംബഡി വാണ്ട് ടു ആസ്ക് മീ എനി സം ക്വസ്റ്റ്യൻ? എനി ക്വസ്റ്റ്യൻ? ഓക്കെ, നോ പ്രോബ്ലം. ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഓവർ എ പീരീഡ് ഓഫ് ടൈം വട്ട് വിൽ ഹാപ്പൻ? ദറ്റ് വിൽ കം ഔട്ട് ആൻഡ് ദറ്റ് ഇസ് കോൾഡ് ലീച്ചിങ് ഓഫ് ലൈം. അപ്പം നമ്മുടെ കോൺക്രീറ്റ് വിൽ ബിക്കം പോറസ്. കോൺക്രീറ്റിനകത്ത് ഹോൾസ്, സുഷിരങ്ങൾ, പോർസ് ഉണ്ടാവും. സോ വൺസ് അവർ കോൺക്രീറ്റ് ഈസ് പോറസ് മീൻസ് വട്ട് വിൽ ഹാപ്പൻ? മോയിസ്ചർ, എവറിത്തിങ് വിൽ ഗോ ഇൻസൈഡ് ദ കോൺക്രീറ്റ്. ഈ മോയിസ്ചർ കോൺക്രീറ്റിന്റെ അകത്തേക്ക് പോയിട്ട് അൾട്ടിമേറ്റ്ലി വാട്ട് വിൽ ഹാപ്പൻ? ഈ കോൺക്രീറ്റിനകത്ത് ഇത് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ മോയിസ്ചർ പോയി കഴിഞ്ഞാൽ കൊറോഷൻ വിൽ സ്റ്റാർട്ട്, റൈറ്റ്? കൊറോഷൻ വിൽ സ്റ്റാർട്ട്. ആൻഡ് കൊറോഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നമ്മുടെ റീഇൻഫോഴ്സ്മെന്റ് വളരെ എന്താണ് ഈ ഡയമീറ്റർ വല്ലാതെ എക്സ്പാൻഡ് ചെയ്യും. സപ്പോസ് നമ്മൾ നോർമലി 8mm 10mm ഡയമീറ്റർ ആണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുക? നമ്മൾ സ്ലാബിനൊക്കെ ഉപയോഗിക്കുക. ദിസ് 8mm നമ്മുടെ ടൈം മോശമാണെങ്കിൽ ഇറ്റ് മേ എക്സ്പാൻഡ് അപ് ടു 5 or 6 times. So just imagine a 10mm diameter reinforcement, if it is expanding 5 times, means the diameter will become 50 mm. So this what will happen ultimately? Because of this, certain stresses are induced in concrete, and that stresses are called hoop stress, and our concrete is weak in taking tensile strength. Appo aa spalling nadakkum, angane adu oru kaaranam aavam നമ്മുടെ ഈ കോൺക്രീറ്റ് പൊളിഞ്ഞു വീഴാൻ. ഇത് ഈ പല പല ഡിസ്ട്രിക്റ്റുകളിലും ഇപ്പം ലാസ്റ്റ് ടൈം ഒരു സ്കൂൾ ഹെഡ് മാസ്റ്റർ വിളിച്ചു പറഞ്ഞു, എൻ്റെ വീട് 10-20 വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്, ഇപ്പം അതിനകത്ത് നിന്ന് ഒരു വെള്ള സാധനം പുറത്തേക്ക് വരുന്നു, അതെന്താണ്? അപ്പം ചോദിച്ചു നാച്ചുറലി ഏത് സിമെൻ്റ് ആണ് ഉപയോഗിച്ചത്. 20 വർഷം മുമ്പ് ഉപയോഗിച്ച സിമെൻ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഞ്ചിനീയർമാർക്ക് പോലും അറിയില്ല, പിന്നെയാണോ ഒരു സ്കൂൾ ഹെഡ് മാസ്റ്റർ? ബിക്കോസ് ഇറ്റ്സ് നോട്ട് ഇസ് കോർ ബിസിനസ്, റൈറ്റ്? പക്ഷേ അദ്ദേഹം വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ബില്ല് കാര്യങ്ങളൊക്കെ ഫയലാക്കി വെച്ചിട്ടുണ്ട്. എടുത്തു നോക്കിയപ്പോൾ അത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് തന്നെയായിരുന്നു. ഓക്കെ, ഞാനൊരു ബ്രാൻഡ് അല്ല കേട്ടോ പറയുന്നത്, ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് എന്നാണ് പറയുന്നത്. അത് ഏത് ബ്രാൻഡ് ഉപയോഗിച്ചാലും ദിസ് ഇസ് ഗോയിങ് ടു ഹാപ്പൻ. ഓക്കെ, അപ്പം സി അത് 20 years എടുത്ത് പുറത്ത് വരാൻ, ഇറ്റ് മേ കം ഔട്ട് ആഫ്റ്റർ 5-6, അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം വെച്ച്. സോ ഹൗ വി ക്യാൻ റെഡ്യൂസ് ദിസ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ്? ദർ കംസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് മിനറൽ ഇൻഗ്രീഡിയൻസ്. സോ ഇൻ ദ സെയിം ഇക്വേഷൻ ഇഫ് യു ആഡ് fly ash or slag, then what will happen? This fly ash or slag will react with our secondary cementitious material, will react with this calcium hydroxide, and that is called pozzolanic reaction, and again calcium hydroxide formation happened. So ഞാൻ പറഞ്ഞു കൊണ്ടതിൻ്റെ ഉദ്ദേശം, ഒ പി സി ഉപയോഗിക്കുന്നത് കുറച്ചിട്ട് പകരം ബ്ലെൻഡഡ് സിമെന്റ്സ്, അതായത് ഒ പി സി പ്ലസ് ഫ്ലൈ ആഷ് ആണെങ്കിൽ വി വിൽ കോൾ ഇറ്റ് ആസ് പി പി സി, പോർട്ട്ലാൻഡ് പോസ്ലാന സിമെന്റ്. ഒ പി സി അതിനകത്ത് സ്ലാഗ് ജി ജി ബി എഫ് എസ് ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ വി വിൽ കോൾ ഇറ്റ് ആസ് പി എസ് സി, പോർട്ട്ലാൻഡ് സ്ലാഗ് സിമെന്റ്. അപ്പൊ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡിന്റെ കൺസംപ്ഷൻ കുറയും, ആൻഡ് ദാറ്റ് ഈസ് കോൾഡ് പോസ്ലാനിക് റിയാക്ഷൻ. ഐ തിങ്ക് ഇത് നിങ്ങൾക്ക് ഒരു നിങ്ങളൊരു കോൺക്രീറ്റിനെ നിങ്ങൾ ഒരു ശരിക്കും റിയലി ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈയൊരു സ്ലൈഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദിസ് വിൽ ഗിവ് യു സോ മെനി ഇൻസൈറ്റ്സ്. നൗ അഗ്രിഗേറ്റ്സ്, ഐ വിൽ ജസ്റ്റ് ടച്ച് അപ്പോൺ ദാറ്റ്. വി ഓൾ നോ 4.75 ഡൗൺ സൈസ് ജനറലി വി കോൾ ഇറ്റ് ആസ് ഫൈൻ അഗ്രിഗേറ്റ് ഓർ സാൻഡ്. എനിത്തിങ് എബവ് 4.75 വി യൂസ് ടു കോൾ ഇറ്റ് ആസ് കോഴ്സ് അഗ്രിഗേറ്റ്, റൈറ്റ്? ഇനി അഗ്രിഗേറ്റ് എന്തൊക്കെ ആയിരിക്കണം, അഗ്രിഗേറ്റിന്റെ റോൾ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു 70-80%, 70-75% ഇതൊക്കെ ഇത്രയും അഗ്രിഗേറ്റ്സ് ഉണ്ട്. ഈ അഗ്രിഗേറ്റ്സിന്റെ സ്പെഷ്യാലിറ്റി, ഇതൊക്കെ കോൺക്രീറ്റിന് അഡ്വാൻറ്റേജ് കൊടുക്കുന്ന വോളിയം ചേഞ്ച് കൺട്രോൾ ചെയ്യും, ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ കൺട്രോൾ ചെയ്യും, വൾണറബിലിറ്റി ടു അഗ്രസീവ് എൻവയോൺമെന്റ്സ്, ബ്രിട്ടിൽനെസ്, കോസ്റ്റ്, ഇതൊക്കെ കോൺക്രീറ്റിന് ഈ അഗ്രിഗേറ്റ് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് ആണ്. യു ക്യാൻ സീ ദിസ്, റൈറ്റ്? ഇനി എഞ്ചിനീയറിംഗ് പോയിന്റ് ഓഫ് വ്യൂല്, അതായത് ഒരു ആപ്ലിക്കേഷൻ പാർട്ടിൽ, ഒരു ഇൻഡസ്ട്രിക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്നെ ഞാനൊരു എഞ്ചിനീയർ ആണ്, എനിക്ക് വേണ്ടത്, എനിക്ക് ഈ പ്രോപ്പർട്ടി അറിയാം, സോ ഐ ഹാവ് ടു ഗിവ് ദാറ്റ് അഡ്വൈസ് ടു സംവൺ എൽസ്. സോ ഇഫ് സംബഡി ഈസ് കൺസൾട്ടിങ് മീ, ഓക്കെ യു ടോൾഡ് ദാറ്റ് aggregates so many properties maximum, which aggregates are good, so we should be in a position to say the desirable aggregates are rounded, irregular, angular. You can see here, rounded, irregular, angular, and less desirable flaky and elongated. I want to have minimum half an hour to discuss what is this elongated flaky, so I am just giving you some idea. And immediately the next question will be, where it is available?
കാരണം ആളുകൾ ചോദിക്കുമല്ലോ നമ്മളൊരു സൊല്യൂഷൻ എവിടെന്നെങ്കിലും പറഞ്ഞു കൊടുത്താൽ പോരല്ലോ. സോ വി ഹാവ് ടു, ഇതാണ് ഞാൻ പറഞ്ഞത്, സിവിൽ എഞ്ചിനീയറിംഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വി ഹാവ് ടു ഹാവ് സം അണ്ടർസ്റ്റാൻഡിങ് അബൌട്ട് അവർ വാട്ട് യു കോൾ ക്രഷേഴ്സ്. അപ്പൊ നമ്മൾ എവിടെ എത്തി, ഒരു സിവിൽ എഞ്ചിനീയർ ആണ്, നമ്മൾ ഒരു ക്രഷറിനെ പറ്റി വരെ അണ്ടർസ്റ്റാൻഡിങ് വേണമെന്നായി പറയുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ടൊരു ക്രഷർ ടൈപ്പ് ഓഫ് ക്രഷേഴ്സ് ഉണ്ടായിരുന്നു, ഇറ്റ് ഈസ് കോൾഡ് ജോ ക്രഷേഴ്സ്. ഈ ജോ ക്രഷേഴ്സിൽ വലിയ ബോൾഡേഴ്സ്, വലിയ കല്ലിട്ടിട്ട് അതിനെ ഇടിച്ചിട്ടാണ് അതിനകത്ത് ആ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പം ദർ ആർ ചാൻസസ് ദാറ്റ് ഇലോങ്ങേറ്റഡ് ആൻഡ് ഫ്ലേക്കി ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലായിരുന്നു. വേർ ആസ് നൗ ഡേയ്സ് ദിസ് വി എസ് ഐ വെർട്ടിക്കൽ ഷാഫ്റ്റ് ഇമ്പാക്ടർ, അതൊരു ഷാഫ്റ്റിനകത്തേക്ക് ചെറിയ സൈസ് അഗ്രിഗേറ്റ് ആണ് ഇടുന്നത്. ആ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ റൊട്ടേഷനിൽ അവിടെ തട്ടി തട്ടിയാണ് ഇത് ക്രഷ് ആവുന്നത്. സോ ഓൾവേസ് ദ സൈസ് വിൽ ബി റൗണ്ടഡ്. അപ്പൊ അതുകൊണ്ട് ക്യൂബിക്കൽ സൈസ് ആയിരിക്കും, നല്ല പാർട്ടികൾ കിട്ടും. സോ നിങ്ങൾ അഡ്വൈസ് കൊടുക്കേണ്ടത് ഓൾവേസ് യൂസ് വി എസ് ഐ അഗ്രിഗേറ്റ്സ്, റൈറ്റ്? ഇതൊക്കെ ആയിരിക്കണം. ഇനി സീവ് അനാലിസിസ്, നമ്മളെല്ലാവരും, ഞാനൊക്കെ പഠിക്കുമ്പോൾ ഫിസിക്കലി ഒരു ആക്ടിവിറ്റി പോലെയാണ് ഞാൻ അതിനെ കണ്ടിരുന്നത്. അപ്പം ഞങ്ങളെ കൂടെ ആർക്കും വേറെ തോന്നരുത്, എൻ്റെ ഫ്രണ്ട്സിലുള്ള ബാക്കി സർക്കിൾ അവരെ കൊണ്ടാണ് നമ്മൾ സാധാരണ ഇത് ചെയ്തെടുക്കുക. നിങ്ങൾ ചെയ്തോ ഫിസിക്കൽ ആക്ടിവിറ്റി. ഈ സീവ് അനാലിസിസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ അതും പറയാം. നിങ്ങളെപ്പോലെയുള്ള കുറേ സ്റ്റുഡൻസ്, അവർ സ്റ്റുഡൻസും കുറേ എം ടെക് ആൾക്കാരും ഒക്കെ അവർ പ്രോജക്ട്സ് പലരും സെൽഫ് കോമ്പാക്റ്റിംഗ് കോൺക്രീറ്റിലൊക്കെ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഈ സീവ് അനാലിസിസ് വളരെ കീ ആണ്. അവിടെ ഒരു ഒരു പർട്ടിക്കുലർ, നമുക്കറിയാം 4.75, 2.36, 600 ഇങ്ങനെ വന്ന് ഈ 150 മൈക്രോൺ കഴിഞ്ഞാൽ ജനറലി പാൻ ആണ് വെക്കുക. അവിടെ ഒരു 125 mm എന്നുകൊണ്ട് 0.125 mm എന്നുകൊണ്ട് സാധനം ഉണ്ട്. അതിൻ്റെ പാസിംഗ് ഉള്ള മെറ്റീരിയൽ കളക്ട് ചെയ്യണം. ആ ഒരു പോർഷൻ ആ കുട്ടികൾക്ക് മനസ്സിലായിട്ടില്ല, അവര് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ദേ സ്പെൻഡ് അറൌണ്ട് 1.5 months ടൈം ആൻഡ് അവരെ മിക്സ് ഡിസൈൻ ഫെയിലിയർ ആയി. അവസാനം ഡെപ്ത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എവിടെയാണ് അവർ മിസ്റ്റേക്ക് വരുത്തിയിരിക്കുന്നത്? ദേ മെയ്ഡ് എ മിസ്റ്റേക്ക് ഇൻ സീവ് അനാലിസിസ്. അപ്പൊ ആ സീവ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെയാണ് സീവ് അനാലിസിസ് നമ്മളെ സിവിൽ എഞ്ചിനീയറിംഗില്. ഓക്കെ, നമ്മൾ വിചാരിക്കുക അതിനൊരു ഇമ്പോർട്ടൻസ് ഇല്ല, നമ്മൾ സർവേ ചെയ്യുമ്പോൾ വിചാരിക്കുക ഇതൊക്കെ എന്താ സർവേ, അങ്ങനത്തെ കാര്യങ്ങൾ ഓരോന്നിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ എന്താണ് വേണ്ടത്, എന്റെ റിക്വസ്റ്റ് എന്താണ്, അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ പാർട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ, അല്ലെ നിങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നാൽ, നിങ്ങൾക്ക് അത് ചെയ്യുമ്പോൾ ഒരു താല്പര്യം വരും. വാട്ട് ഈസ് ഇൻ ഇറ്റ് ഫോർ മീ, എനിക്ക് അതിൽ എന്താണ് കാര്യം, ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ചിന്ത ഉണ്ടാവുക. ഇഫ് സപ്പോസ് ഐ ആം ലിസണിങ് എ ലെക്ചർ, ഐ ആം ലിസണിങ് എ ടെക്നിക്കൽ പ്രസന്റേഷൻ, എന്റെ തോട്ട് വാട്ട് ഈസ് ഇൻ ഇറ്റ് ഫോർ മീ, എനിക്ക് എന്ത് പേഴ്സണലായിട്ട് അതുകൊണ്ട് ബെനിഫിറ്റ് കിട്ടും, അല്ലെ എന്റെ എന്ത് നോളജ് ലെവൽ കൂടും, എനിക്ക് എന്ത് ബെനിഫിറ്റ് ആണ്. അപ്പൊ അതേപോലെയാണ്, ഇങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയാൽ ഈ ആപ്ലിക്കേഷൻ പാർട്ട് ഇറ്റ് ഈസ് ഗുഡ്. ഓക്കെ, കോഴ്സ് അഗ്രിഗേറ്റ് ഇതെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഫൈൻ അഗ്രിഗേറ്റ് ഒക്കെ സീവ് ചെയ്ത് കഴിഞ്ഞാൽ zone 1, zone 2, zone 3, zone 4 ഇങ്ങനെ കിട്ടും. ഇത് കിട്ടി, ഇത് പലപ്പോഴും സൈറ്റിൽ ഒരു ഡോക്യുമെന്റേഷൻ പ്രോസസ്സായിട്ട് പലരും ചെയ്തു വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇത് കിട്ടി, നമ്മൾ ഓരോ ലോഡ് വന്നാലും ചെയ്ത് നോക്കണം എന്നാ പറയാം. അതിന് പറയാം ITP, ഇൻസ്പെക്ഷൻ ആൻഡ് ടെസ്റ്റ് പ്ലാൻ, വലിയ വലിയ പ്രോസസ്സിൽ. ഞാൻ ഈ അംബുജ സിമെന്റ്സിൽ വരുന്നതിന്റെ മുന്നേ റിപ്പബ്ലിക് ഓഫ് യമനിൽ LNG ക്വാളിറ്റി ഹെഡ് ആയിരുന്നു, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്. അവിടുന്ന് ഞാൻ വന്നത് നമ്മുടെ കൊച്ചിയിൽ പുതുവൈപ്പിൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവിടെയാണ് നമ്മുടെ LNG ഉള്ളത്. അതിന്റെ അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചറിൽ ആ ടാങ്ക് വർക്കറിന്റെ ക്വാളിറ്റി ഹെഡ് ആയിരുന്നു ഞാൻ. ആ സമയത്ത് ഞങ്ങൾ ഓരോ ലോഡ് വന്നാലും, ബിക്കോസ് വി ആർ കൺസ്ട്രക്ടിങ് LNG ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ടാങ്ക്, അതിനെന്തെങ്കിലും സംഭവിച്ചാൽ എറണാകുളം സിറ്റി വിൽ നോട്ട് ബി ദർ, അല്ലെ? അപ്പൊ അത് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് സീവ് അനാലിസിസ് ചെയ്തേ പറ്റൂ. അപ്പൊ കൊണ്ടുവരുമ്പോൾ നോക്കേണ്ടത് ആദ്യം ഞാൻ നോക്കുക ഏത് സോണാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒരുപാട് വർക്ക് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇത് വരിക, എങ്ങനെ ഞാൻ നോക്കാൻ പറ്റും? ഈ 600 മൈക്രോൺ ആണ് ഈ സോൺ ഡിസൈഡ് ചെയ്യുന്ന ക്രൈറ്റീരിയ. എന്തുകൊണ്ടാണ് 600 മൈക്രോൺ? നിങ്ങൾ എല്ലാവരും ഒന്നുകൂടി ആലോചിച്ച് നോക്കുക, ഇവിടെ ഓവർലാപ്പിംഗ് ഇല്ല. 15 to 34 കഴിഞ്ഞാൽ 35 ആണ് ഈ ഓവർലാപ്പിംഗ് ഇല്ല, 59, പിന്നെ 60 ആണ്, 79, ദെൻ 80. No overlapping. Whereas in 1.18, if you take, nammal oru 60 in oru value edukkana, 1.18 sieve, 60 will come in zone 1 and zone 2. So, ivida maatram, 600 micron il, there will not be any overlapping. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം എം സാൻഡ്, മാനുഫാക്ചേർഡ് സാൻഡ്, അതാണ് നമ്മുടെ എറണാകുളത്തൊക്കെയുള്ള ഒരു, ആകെ കാസർഗോഡിന്റെ ചില പാർട്ടുകളിൽ മാത്രമേ ഉള്ളൂ. സി ഇഫ് യു ആർ ഗോയിങ് ടു തെലങ്കാന, അവരെ ഇന്റീരിയർ പാർട്ടിൽ പോയി കഴിഞ്ഞാൽ ദേ ആർ നോട്ട് അറ്റ് ഓൾ അവെയർ അബൌട്ട് എം സാൻഡ്, എന്താണ് സംഭവം തന്നെ അവർക്ക് അറിയില്ല. ഇനി ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് പറയാം, ഈ പഠിച്ച കാര്യം അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ലൈഫിൻ്റെ ഒരു ഒരു വലിയ കാര്യമാണ്. അതിൽ ചെറുതായിട്ട് എനിക്കൊരു അഭിമാനമുണ്ട്, കാരണം നമ്മുടെ കേരളത്തിൽ അല്ലെ ഇന്ത്യയിൽ തന്നെ ഒരു മേജർ പ്രോജക്റ്റ് ഫുൾ ടോട്ടലി എം സാൻഡ് ഉപയോഗിച്ചത്, ടോട്ടലി
എംസാൻഡ് ഉപയോഗിച്ചത് എൽ എൻ ജി പ്രോജക്റ്റ് ആണ്. സോ അതിനൊരു 2-3 മാസത്തെ ഹോംവർക്ക് ഞാനും എൻ്റെ ടീമും ചെയ്യേണ്ടതായിട്ട് വന്നായിരുന്നു. കാരണം ആ എംസാൻഡിന് പല ഡ്രോബാക്സ് ഉണ്ട്, അത് റെക്ടിഫൈ ചെയ്തെടുക്കണം. ആ സമയത്ത് നമ്മുടെ പല സീനിയേഴ്സ്, എനിക്കൊരു വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ട്, അദ്ദേഹം പറഞ്ഞത് കമ്പനി ഹയർഡ് യു നോട്ട് ഫോർ ടെല്ലിംഗ് യുനോ കംപ്ലൈൻസ് ഓർ യുനോ മിസ്റ്റേക്സ്, യു ഹാവ് ടു ഫൈൻഡ് ഔട്ട് സൊല്യൂഷൻസ്. അപ്പൊ ഞാൻ എന്താ നിങ്ങളെടുത്ത് പറഞ്ഞിരുന്നത്, നാളെ നിങ്ങളെടുത്ത് സൊല്യൂഷന് വേണ്ടിയിട്ടാണ് ആളുകൾ വരിക. അപ്പൊ നമ്മൾ പഠിക്കുന്ന സംഭവം ഡെപ്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കുക, അക്കാഡമിക്സിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്. ഇപ്പൊ ചെയ്യുന്നത് നോളജ് ഗെയിൻ ചെയ്യുകയാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ നോളജ് ആണ് ബേസ്, ബേസിലേ ഒന്നും നടക്കില്ല. അപ്പൊ അതിനകത്ത് ചെറിയ ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ പാർട്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി ഞാൻ വളരെ ഫാസ്റ്റായിട്ട് നമ്മളെ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. മെറ്റീരിയലിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ചിക്കൻ്റെ കാര്യം പറഞ്ഞു, അരിയുടെ കാര്യം പറഞ്ഞു, ഇനി എങ്ങനെ ഉണ്ടാക്കുക അതാണ് പറയാൻ പോകുന്നത്. ദാറ്റ് ഈസ് കറക്റ്റ് സ്റ്റെപ്സ് ഇൻ കോൺക്രീറ്റ് മേക്കിംഗ് അല്ലേ? അറിയാലോ കോൺക്രീറ്റിന്റെ എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ കോൺക്രീറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ മ്യൂസിക്കിൽ സപ്തസ്വര എന്ന് പറയുന്ന പോലെയാണ്, എല്ലാ സ്വരങ്ങളും നന്നായാൽ മാത്രമേ നല്ല മ്യൂസിക് ഒക്കെ ഉണ്ടാവുള്ളൂ. അതേപോലെ ബാച്ചിങ് മിക്സിങ് ട്രാൻസ്പോർട്ടിങ് കോമ്പാക്ടിങ് ഫിനിഷിങ് ക്യൂറിങ് ഈ സപ്ത ഈ 7 എണ്ണം 1, 2, 3, 4, 5 എല്ലാം ശരിയായാൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ, ഇതിനെ കോൺക്രീറ്റിനെ ഒരു ഗുഡ് കോൺക്രീറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. സോ ഫസ്റ്റ് ഈസ് ബാച്ചിങ്. ബാച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താ, എഗെയിൻ നല്ലൊരു ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന പോലെ, അതിനകത്ത് ഉപ്പ് കൂടരുത്, മുളക് കൂടരുത്, എല്ലാം കറക്റ്റ് അളവിൽ എടുക്കുന്നതിനെയാണ് നല്ല ബാച്ചിങ് എന്ന് പറയാം, റൈറ്റ്? ഇനി ബാച്ചിങ്ങിൽ പലപ്പോഴും ആളുകൾ ഒരുപാട് മിസ്റ്റേക്സ് വരുത്താറുണ്ട് നമുക്ക്. പക്ഷേ ലക്കിലി നമുക്ക് മോഡേൺ പ്ലാൻസ് അവൈലബിൾ ആണ്. ഈ ബാച്ചിങ്ങിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാട്ടറിന്റെ ബാച്ചിങ് ആണ്. അക്യുറേറ്റ് ബാച്ചിങ് ഓഫ് വാട്ടർ ഈസ് എ മസ്റ്റ്. നമ്മൾ ഒരു വീട് പണിയുമ്പോൾ സാധാരണ ഇതാണെങ്കിലും വാട്ടർ സിമെന്റ് റേഷ്യോ, വി വിൽ ഡിസ്കസ് ദാറ്റ് ഇൻ സം അദർ ഡേ. ഓക്കെ, മിക്സ് വാട്ടർ സിമെന്റ് റേഷ്യോ ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ പഠിച്ചു കാണും അബ്രഹാംസ് ലോ, വാട്ടർ സിമെന്റ് റേഷ്യോ ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെങ്ത്, റൈറ്റ്? ഒരു ഫോർമുലയും ഉണ്ട്, നിങ്ങളൊക്കെ പഠിച്ചു കാണാം അബ്രഹാംസ് ലോ. അപ്പം പക്ഷെ ഇതൊന്നും ആൾക്കാർ ഫോളോ ചെയ്യുന്നില്ല ചില. അപ്പൊ നമുക്ക് ആ അക്യുറേറ്റ് വാട്ടർ മിക്സിംഗ് മസ്റ്റ് ആണെന്നുള്ളതിന്റെ തിയറി അറിഞ്ഞാലേ അതിന്റെ ആപ്ലിക്കേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. ലക്കിലി നമുക്ക് ഇപ്പം മോഡേൺ എന്താ സംഭവിക്കുന്നത്, വെയ് ബാച്ചിങ് ബാച്ചിങ് പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്, വെയ് ബാച്ചിങ് നടക്കും. സോ വി വിൽ ഗെറ്റ് എ മോർ ആക്യുറേറ്റ് യുനോ മിക്സ് ഇത് മിക്സിംഗ്, റൈറ്റ്? നിങ്ങൾക്ക് കാണാം റെഡിമിക്സ് പ്ലാന്റുകൾ ഇതൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, അപ്പൊ അതിന്റെ ഈ എറേഴ്സ് മാനുവൽ എറേഴ്സിന് വരുന്ന ചാൻസസ് വളരെ കുറവാണ്. മിക്സിംഗ് ഫോർ കൺട്രോൾഡ് കോൺക്രീറ്റ് മാനുവൽ മിക്സിംഗ് ഈസ് നോട്ട് അലൗഡ്, ഇസ് വെരി ഇമ്പോർട്ടൻ്റ്. പലപ്പോഴും നമ്മൾ വീട് പണിയൊക്കെ നടത്തുമ്പോൾ നമുക്ക് കാണാം സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുമ്പോഴൊക്കെ അവർ മിക്സർ മെഷീൻ ഒക്കെ യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് 2 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോളം ഉണ്ടാവും, പോർച്ചോ എന്തെങ്കിലും ആവട്ടെ, അത് ചെയ്യുമ്പോൾ ആളുകൾ കൈകൊണ്ട് കുഴക്കുക, അതൊരിക്കലും പാടില്ല. നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ഫോർ കൺട്രോൾഡ് കോൺക്രീറ്റ് മാനുവൽ മിക്സിംഗ് ഈസ് നോട്ട് അലൗഡ്. ഇനി നമ്മൾ കുറേ നേരം ഞാൻ മാത്രം വൺ സൈഡറായിട്ട് സംസാരിക്കുന്നു, ഞാനൊരു കുറച്ച് വെള്ളം കുടിക്കട്ടെ. അപ്പൊ അതിനുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പണി തരാം ഞാൻ. അതായത് നിങ്ങൾ ഇപ്പൊ നമ്മൾ ഈ മിക്സിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞു, ഈ ഒരു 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 ഫോട്ടോ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആണിത്. ഇതിനകത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഒരുപാട് മിസ്റ്റേക്സ്, ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഫോട്ടോ ഒന്ന് നോക്കൂ, എന്നിട്ട് ടൈപ്പ് ചെയ്യൂ എന്തൊക്കെ പ്രോബ്ലംസാണ് ഈ കോൺക്രീറ്റിനുള്ളത് ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. പ്ലീസ് ഒരു ഒരു ലേറ്റസ്റ്റ് ടേക്ക് 30 സെക്കൻഡ്സ്, എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്യുക എന്തൊക്കെയാണ് ഇതിനകത്തുള്ള പ്രോബ്ലംസ് ഈ കോൺക്രീറ്റിൽ. യെസ്, സെഗ്രഗേഷൻ, കോൺക്രീറ്റ് മെറ്റീരിയൽസ് സെപ്പറേഷൻ. ഓക്കെ, വേറെന്തൊക്കെയാ? ഐ ഗോട്ട് 2 private messages ഓൾസോ. എല്ലാവരും നമ്മുടെ ഗ്രൂപ്പ് തന്നെ ഇട്ടുള്ളൂ. ഞാനൊരു ഇംപ്രോപ്പർ മിക്സിംഗ്, ഓക്കെ, എല്ലാം കറക്റ്റ് തന്നെയാ പറയുന്നത്. ഒരുപാട് ഇതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇനി ആരെങ്കിലും ഇതാകുന്നുണ്ടോ? ബാക്കിയുള്ളവർ എല്ലാവരും ആക്റ്റീവ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. Pan is not good. Okay, let me start from that. എൻ്റെ ഒരു ഗ്രാൻഡ് ഫാദറിന്റെ ഏജെങ്കിലും കാണുന്ന എനിക്ക് തോന്നുന്നു ഈ ഒരു സാധനത്തിന്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സെഗ്രഗേഷന്റെ ഫീലിംഗ്. എന്താണ് സെഗ്രഗേഷൻ? സെഗ്രഗേഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ മെറ്റീരിയൽ റെസ്റ്റ് ഓഫ് ദ ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നതിനാണ് സെഗ്രഗേഷൻ എന്ന് പറയാം, അല്ലെ? അപ്പം അതേപോലെ തന്നെ ഇവിടെ സെഗ്രഗേഷൻ നിങ്ങൾക്ക് കണ്ടതായിട്ട് കാണാം. പിന്നെന്താ, ഒരു മിനിറ്റ്, ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്, വാട്ടർ ഇവാപറേഷൻ. ഓക്കെ, പിന്നെ നിങ്ങൾ ഇത് കണ്ടു. പിന്നെ ചില ആളുകൾ ഇത് ഞാൻ പല സ്ഥലത്തും ചോദിക്കുന്നതാണ്, ചില ആളുകൾ പറഞ്ഞു ഇത് ഇവിടെ ഈ നിലത്തേക്കാണ്, അതായത് താഴെ മണ്ണിലേക്കാണ് തട്ടിരിക്കുന്നത്, നിലത്തേക്കാണ് തട്ടിരിക്കുന്നത്. ഓക്കെ, അതൊരു ഇത് വേണമെങ്കിൽ പറയാം. പിന്നെ നിങ്ങൾ നോക്കൂ ഈ ചട്ടികളുടെയൊക്കെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കൂ, റൈറ്റ്?
ഓക്കെ. പിന്നെ ഒരു ഒരു കോളേജിൽ ഒരു കുട്ടി അയച്ചതാണ്, ഈ ഈ ഒരു അങ്കിള് എന്തിട്ടിട്ടില്ല, സേഫ്റ്റി ഷൂ ഇട്ടിട്ടില്ല. ഓക്കെ, ദാറ്റ്സ് ഓൾസോ റൈറ്റ്, റൈറ്റ്, ഇറ്റ്സ് എ വെരി ഗുഡ് ഒബ്സർവേഷൻ. സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി, അതാണ് ഈ എല്ലാ ഇന്റർനാഷണൽ പ്രോജക്റ്റുകളിലും നമ്മുടെ പ്രോജക്റ്റുകളിലും ഗ്രാജുവലി ഗ്രാജുവലി കൂടി വരുന്നത്. നമ്മുടെ സാറ് സ്റ്റാർട്ടിങ്ങിൽ സേഫ്റ്റിയുടെ കാര്യം പറഞ്ഞ പോലെ കൺസ്ട്രക്ഷനിൽ ഏറ്റവും ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റുകളായിട്ട് വളർന്നു വരുന്നതാണ് ക്വാളിറ്റി കൺട്രോൾ, QA/QC ഡിപ്പാർട്ട്മെന്റ്, ആസ് വെൽ ആസ് നമ്മുടെ സേഫ്റ്റി. പിന്നെ എന്നെ സംബന്ധിച്ച് വളരെ രസകരമായിട്ട് തോന്നുന്നത്, ഇത്രയും വൃത്തികെട്ട ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഇവരതിന്റെ സ്ലംബ് മെഷർ ചെയ്യാൻ പോവാം. കണ്ടോ, ഒരു സ്ലംബിന്റെ ഒരു ബാക്കി സാധനങ്ങളൊന്നും അവിടെ കാണുന്നില്ല, ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇത്രയും വൃത്തികെട്ട കോൺക്രീറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു സ്ലംബ്, അതൊക്കെ ഷോ ഓഫ് ആണ്. ഈ ഷോ ഓഫ് ഒന്നും നമ്മൾ എഞ്ചിനീയേഴ്സ് ഒരു കാരണവശാലും കാണിക്കാൻ പാടില്ല. നമ്മുടെ എയിം നല്ല കോൺക്രീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുക. നമ്മൾ എഞ്ചിനീയേഴ്സ് ആണ്, നമ്മളാണ് ഈ വേൾഡ് ഉണ്ടാക്കുന്നത് അല്ലേ. പിന്നെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഈ കോൺക്രീറ്റിന്റെ ഈ നമ്മളൊരു ചെറിയൊരു പാൻ മിക്സറിലാണെങ്കിലും അതിനകത്ത് ഒരു 30% എം ടി സ്പേസ് വേണം. ഇതൊക്കെ ലക്കിലി അഗെയിൻ നമുക്ക് പല മോഡേൺ ആയിട്ടുള്ള ബാച്ചിങ് പ്ലാന്റിൽ മോഡേൺ ആയിട്ടുള്ള പല മിക്സേഴ്സും അവൈലബിൾ ആണ്, പാൻ മിക്സർ വിത്ത് അജിറ്റേറ്റർ, ഷാഫ്റ്റ് മിക്സർ പല. അപ്പൊ അതുകൊണ്ട് പ്രോപ്പർ മിക്സിങ്ങിന് നമുക്ക് പറ്റും. ട്രാൻസ്പോർട്ടിങ് ട്രാൻസ്പോർട്ടിങ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഒരു ഈ കോൺക്രീറ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ പ്ലേസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ട് പ്ലേസ് ചെയ്യിക്കുക. ട്രാൻസ്പോർട്ടിങ് ഓഫ് കോൺക്രീറ്റ് ഷുഡ് ബി ഡൺ ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ ആൻഡ് വിത്തൗട്ട് സെഗ്രഗേഷൻ, സെഗ്രഗേഷൻ ഇല്ലാതെ ചെയ്യുക. പണ്ടത്തെ കാലത്തെ ഫോട്ടോസ് ആട്ടോ, കാരണം നിങ്ങളെ ന്യൂ ജനറേഷൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു കോൺക്രീറ്റ് നടന്നുകൊണ്ടിരുന്നത്, മാനുവൽ ചെയിൻ, ഒരാൾ വേറൊരാൾക്ക് പാസ് ചെയ്യുന്നു, അയാൾ വേറൊരാൾ. ഇത് നിങ്ങളൊന്നും ഈ ലൈഫിൽ കണ്ടുകാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇപ്പോഴൊക്കെ കോൺക്രീറ്റ് കപ്പാസിറ്റി, കോൺക്രീറ്റ് ആരാ ക്യാരി ചെയ്യുന്നത്, ഇൻസ്റ്റെഡ് ഓഫ് ദിസ് ഹ്യൂമൻ ബീങ്, മാനുവൽ ക്യാരിങ്ങിന് പകരം ട്രാൻസിറ്റ് മിക്സേഴ്സ് ക്യാരി ചെയ്യുന്നു. ഇത് 12 m³ കപ്പാസിറ്റി ഉള്ള ട്രാൻസിറ്റ് മിക്സ്, ഇതിന്റെ ഓപ്പറേഷൻസ് വരെ നമ്മൾ സിവിൽ എഞ്ചിനീയേഴ്സ് അറിഞ്ഞിരിക്കണം. പിന്നെ സാധാരണ നമ്മൾ ബാക്ക് ലോഡിംഗ് മെഷീനാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്, ഈവൺ ഫ്രണ്ട് അൺലോഡിംഗ് മെഷീനും ഉണ്ട് ട്രാൻസിറ്റ് മിക്സർ. ഇവിടെയാണ് ഡ്രൈവർ ഇരിക്കുന്നത്, ഫ്രണ്ട് അൺലോഡിംഗ് ആയിട്ടുള്ള ട്രാൻസിറ്റ് മിക്സേഴ്സും ഈ സമയത്ത് അവൈലബിൾ ആണ്, ഇപ്പോഴത്തെ ഇതിൽ അവൈലബിൾ ആണ്. കുറച്ച് ചാറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്, നോക്കട്ടെ. വർക്കേഴ്സ് ഒരു ഹാഷിം ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു, വർക്കേഴ്സിന് ഒരു ആക്റ്റീവ്നെസ് ഇല്ല. ഓക്കെ, നേരത്തെ ഫോട്ടോയിലാണ്, വെരി ഗുഡ്, ഞാൻ ആ സമയത്ത് കണ്ടില്ല, ഇറ്റ്സ് എ ഗുഡ് ജോക്ക്. കറക്റ്റാണ്, നമ്മളാണ് ആക്റ്റീവാക്കി വെക്കേണ്ടത് അവരെ, കാരണം അവർക്കും മനസ്സിലാവണം അവർ ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞ് സി ഹാഷിം പറഞ്ഞ പോയിന്റിലേക്ക് ഒരു കാര്യം പറയാം. നമ്മൾ സാധാരണ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു വേർഡ് ഉപയോഗിക്കും, കോൺട്രാക്ടർ കോൺട്രാക്ടർ കോൺട്രാക്ടർ. എൻ്റെ ഫാദർ ഒരു കോൺട്രാക്ടർ ആയതുകൊണ്ട് പറയുക, ഓക്കെ, ആയിരുന്നതുകൊണ്ട് പറയുക, അദ്ദേഹം മരിച്ചുപോയിപ്പോ, അപ്പോൾ ആയിരുന്നതുകൊണ്ട് പറയുക, കോൺട്രാക്ടർ എന്നുള്ള വാക്ക് നാട്ടിൽ പറയുമ്പോൾ എവിടെ വരുമ്പോൾ അതിനകത്ത് ചെറിയ, ആരും കോൺട്രാക്ടേഴ്സിൻ്റെ മക്കളൊന്നും ഇതാകരുത്, ഞാൻ പോസിറ്റീവായിട്ടാണ് പറയുന്നത് കേട്ടോ, ഒരു ചെറിയ കള്ളത്തരത്തിൻ്റെ ഒരു ഒരു സ്മെല്ല് അവിടെ അടിക്കുന്നുണ്ട്. അതായത് എന്തോ ഒന്ന് അടിച്ചു മാറ്റുക, ഒരു ഗവൺമെൻറ് PWD കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ ആ അവൻ കാശുണ്ടാക്കും, അവൻ അടിച്ചു മാറ്റും, ഈ ഒരു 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 ഫീലാണ് സാധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വർക്കേഴ്സിന് ആക്റ്റീവ്നെസ് ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അതിനെ കമ്പയർ ചെയ്യാൻ പറയുക. ഇപ്പോഴത്തെ കാലത്ത് എന്താ വരുന്നതെന്ന് അറിയോ, ഈ കോൺട്രാക്ടർ എന്നുള്ള ടേം ഇന്റർനാഷണൽ ഈ ടെൻഡർ എന്നൊക്കെ മാറ്റി ബിസിനസ് അസോസിയേറ്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ എൻ്റെ ഷർട്ടൊക്കെ മാറ്റിയിട്ടിരിക്കുന്ന പോലെയാണ്, ബിസിനസ് അസോസിയേറ്റ് കേൾക്കാൻ തന്നെ ഒരു ഇതുണ്ട്. അവിടെ ഒരിക്കലും ആ ഒരു കള്ളത്തരത്തിൻ്റെ സ്മെല്ലേ വരുന്നില്ല. എന്താണ് ഒരു ബിസിനസ് അസോസിയേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി? ഞാൻ നന്നായാലേ എൻ്റെ കൂടെ ഉള്ളവ നന്നാവുള്ളൂ, ഞാൻ കോൺട്രാക്ടറാണ്, ഞാൻ മര്യാദയ്ക്ക് പണിയെടുത്താലേ ക്ലയൻറ്റിന് ടൈമിൽ വരുള്ളൂ. ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ എനിക്ക് മാത്രമല്ല ലോസ്, ക്ലയൻറ്റ് ഈസ് ഓൾസോ ഹാവിങ് ഈക്വലി ലോസ്, റൈറ്റ്? അങ്ങനെ ബിസിനസ് അസോസിയേറ്റ്. പിന്നെ നമ്മുടെ മെട്രോ പോലത്തെ വർക്കുകളിലൊക്കെ കോൺട്രാക്ടേഴ്സിനെ ശരിക്കും പറയുകയാണെങ്കിൽ, ഒരു കോൺട്രാക്ടേഴ്സിന് ഒരു ഇഷ്യൂ വന്നാൽ അത് സോൾവ് ചെയ്യാൻ വരെ അവർ നിൽക്കുന്നുണ്ട്. എന്താ അതിൻ്റെ കാരണം? ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവർ പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ. എന്തിനാണ് കള്ളത്തരത്തിലേക്ക് പോകുന്നത്? നമുക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നടക്കാത്തപ്പോൾ. അപ്പോൾ ആ ഫെസിലിറ്റിയൊക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ആക്റ്റീവ്നെസ് ആദ്യം ചെയ്യുന്ന കോൺട്രാക്ടർക്ക് വരും. ഞാൻ കോൺട്രാക്ടർ അല്ല, ഞാനൊരു ബിസിനസ് അസോസിയേറ്റ് ആണ്. അപ്പോൾ അവർ കൂടെ ഉള്ള പണിക്കാർക്കൊക്കെ രണ്ട് പൊറോട്ട എക്സ്ട്രാ വാങ്ങിച്ചു കൊടുക്കും, അവർക്കും ഒരു ആക്റ്റീവ്നെസ് വരും. ഈ കോൺട്രാക്ടർ കൂടുതൽ കിട്ടിയാൽ നാച്ചുറലി എല്ലാ ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആയിരിക്കണം. അവരെ പണിക്കാരെയും നല്ലോണം നോക്കണം, അപ്പോൾ എല്ലാവരും ആക്റ്റീവ് ആവും, റൈറ്റ്? ഒരു നല്ല ജോക്കായിരുന്നു അത്. ഇനി അടുത്തത് പ്ലേസിംഗ്. പ്ലേസിംഗിൽ എന്താ, പ്ലേസിംഗ് മസ്റ്റ് ബി ഡൺ വിത്തൗട്ട് സെഗ്രഗേഷൻ ആൻഡ് കോൺക്രീറ്റ് മസ്റ്റ് ബി പ്ലേസ്ഡ് ആസ് ക്ലോസ് ടു ഇറ്റ് ഫൈനൽ. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് പറയാം, എത്രത്തോളം അടുത്തിടാൻ പറ്റുന്നോ അത്രത്തോളം കോൺക്രീറ്റ് പ്ലേസ് ചെയ്യണം. ഈ 1.5 m ഹൈറ്റിൽ കൂടുതൽ നിന്ന് സാധാരണ ഇടാൻ പാടില്ല. റീസണും പറഞ്ഞുതരാം, സെഗ്രഗേഷൻ, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെഗ്രഗേഷൻ വന്നു കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. നിങ്ങൾ പുവർ പ്ലേസിംഗ്,
വന്നു കഴിഞ്ഞാൽ ഹണി കോംസ് വരും. നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ ഒരു ഇത് കാണാം, സീ ത്രൂ കോൺക്രീറ്റ്. അതൊരു ഒരു സ്പെഷ്യൽ കോൺക്രീറ്റ് ഡിസൈൻ ചെയ്ത് എടുത്തതല്ല കേട്ടോ, ആ കോൺക്രീറ്റ് അപ്പുറത്ത് ഉള്ളുകൂടെ കാണുവാണ്. നമ്മൾ ഈ പ്ലേസ് ചെയ്തതിലുള്ള എറർ കാരണം അത് പഴയ കഥയാണ്. ഇപ്പൊ പുതിയ കാലത്തോ ട്രക്ക് മൗണ്ടഡ് പ്ലേസർ ബൂം. റിപ്പബ്ലിക് ഓഫ് യെമനിൽ ഏകദേശം 4-5 ബൂം പ്ലേസർ ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഈ കാണുന്നതിനാണ് ബൂം പ്ലേസർ എന്ന് പറയുന്നത്. ഇവിടെയാണ് കോൺക്രീറ്റ് പ്ലേസ് ചെയ്യുക, ഇതിലൂടെ പമ്പ് ചെയ്തിട്ടാണ് കോൺക്രീറ്റ് ഇടുന്നത്. കണ്ടോ നിങ്ങൾ, വലിയൊരു കോൺക്രീറ്റ് നടക്കുകയാണ്. നമ്മളെ വീട്ടിൽ, നമ്മളെ നാട്ടിൻപുറങ്ങളിൽ ഒരു വീടിന്റെ സ്ലാബ് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ വയസ്സായ അമ്മുമ വരെ തട്ടുമ്പുറത്ത് ഉണ്ടാവും. ഓക്കെ, 19 പേര് ബിരിയാണി കോഴി ഒരു ഇത്. ഇന്ത്യയിലെ പല സ്ഥലത്ത്, തെലുങ്കാനയിൽ അന്നൊക്കെ ആണെങ്കിൽ ആട് മറ്റേ ഇത് ബീഫ് എന്നൊക്കെ പറഞ്ഞ് വളരെ മീൻസ് ഫുഡൊക്കെ ആയിട്ട് ഒരു ആഘോഷമാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ഉണ്ടാവില്ല, ആകെ ഒരു മിനിമം ആൾക്കാർ. കാരണം ചെയ്യുന്നത് മെഷീൻസ് ആണ്, മെക്കനൈസ്ഡ് ആണ്. ഇത് നോക്കും നിങ്ങൾ, ട്രക്ക് മൗണ്ടഡ് പ്ലേസർ 62 meters. ഇവിടെയാണ് കോൺക്രീറ്റ്. ഇത് ഇത്രയും ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നിൽക്കുന്ന ഈ മണ്ടയിലിരിക്കുന്ന ഈ ഓപ്പറേറ്ററാണ് ഇത് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്. റൈറ്റ്, ഇതൊക്കെയാണ് മോഡേൺ. കോമ്പാക്ഷൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കോമ്പാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണ് നമ്മൾ കോമ്പാക്ഷൻ ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ കോമ്പാക്ഷൻ ചെയ്യുന്നത്? ഓക്കെ, പ്രോപ്പർ കോമ്പാക്ഷൻ ഈസ് റിക്വയർഡ് ടു റിമൂവ് എൻട്രാപ്ഡ് എയർ ആൻഡ് ഡെൻസിഫൈ കോൺക്രീറ്റ്. ഇതൊരു ഫാൻസി വേർഡാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഓക്കെ, വി ക്യാൻ സേ കറക്റ്റ്. പക്ഷെ ഇതിനകത്തും ഒരു നേരത്തെ ബിരിയാണി ഉണ്ടാക്കുന്ന പോലത്തെ ഒരു കാര്യം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. എന്താ അതിന്റെ കാരണം ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് പറയാൻ കാരണം, അതിനകത്ത് നമ്മൾ നല്ല മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങനെ കോമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കോമ്പാക്ഷൻ്റെ പ്രൊസീജിയർ അതൊരു 45 minutes സെപ്പറേറ്റ് സെഷൻ ആണ്. പക്ഷേ ഞാൻ പറഞ്ഞു തരികയാണ്, കാരണം വെർട്ടിക്കലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പല ആൾക്കാരും ഈ വൈബ്രേറ്റിംഗ് നീഡിൽ നമ്മൾ ഫിഷിംഗ് നെറ്റ് ഈ മീൻ വല എറിയുന്ന പോലെ എറിഞ്ഞ് വലിച്ചു കൊണ്ടുവരും. അത് പ്രോപ്പർ വേ അല്ല, വിൽ നോട്ട് ഗെറ്റ് പ്രോപ്പർ കോമ്പാക്ഷൻ ഇഫ് യു എൻട്രാപ്ഡ് എയർ. എന്താണ് എൻട്രാപ്ഡ് എയർ എന്ന് പറഞ്ഞാൽ ഞാൻ അതിലേക്ക് ഒരു വാക്ക് പറയാം. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞു ഹൗ വി ക്യാൻ ഡിഫൈൻ എ പെർഫോമിംഗ് കോൺക്രീറ്റ്. നല്ല പെർഫോമിംഗ് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അതിനകത്ത് നല്ല മെറ്റീരിയൽ ആയിരിക്കണം, നല്ല കൺസ്ട്രക്ഷൻ പ്രാക്ടീസ് ആയിരിക്കണം. ബട്ട് നിങ്ങളൊരു ഒരു എം ടെക് കഴിഞ്ഞു, ഒരു ഒരു റിസർച്ച് ലെവലിലൊക്കെ നിങ്ങൾ ചോദിക്കാം നിൽക്കുന്ന സമയത്ത്, ഇഫ് സംബഡി ഈസ് ആസ്കിങ് യു ഹൗ വി ക്യാൻ ഡിഫൈൻ എ ഗുഡ് ക്വാളിറ്റി കോൺക്രീറ്റ്, സോ ദ ആൻസർ വിൽ ബി മോർ ഓർ ലെസ് ലൈക്ക് ദിസ്. വാട്ട് ഷുഡ് നോട്ട് ബി ദേർ ഇൻ കോൺക്രീറ്റ് ഈസ് ഡിസൈഡിങ് ദ ക്വാളിറ്റി ഓഫ് കോൺക്രീറ്റ്. ഐ റിപ്പീറ്റ്, വാട്ട് ഷുഡ് നോട്ട് ബി ദേർ ഇൻ കോൺക്രീറ്റ് is deciding the quality of concrete. അതായത് കോൺക്രീറ്റിൽ എന്താണോ ഉണ്ടാവാൻ പാടില്ലാത്തത് അതാണ് കോൺക്രീറ്റിന്റെ ക്വാളിറ്റി ഡിസൈഡ് ചെയ്യുന്നത്. അതാണ് ഇറ്റ് ഈസ് നത്തിങ് ബട്ട് പോർസ്, POREs, പോർസ്. സോ ബേസിക്കലി ദർ ആർ 4 types ഓഫ് പോർസ് ഇൻ കോൺക്രീറ്റ്. ഓക്കെ, എൻട്രാപ്ഡ് എയർ, എൻഡ്രൈൻഡ് എയർ, കാപ്പിലറി പോർ ആൻഡ് ജെൽ പോർ. ഇത്രയും ടൈപ്പ് ഡിഫറെന്റ് എന്തുണ്ട് പോർസ് ഉണ്ട് കോൺക്രീറ്റിന്. ഈ എൻട്രാപ്ഡ് എയർ അത് വളരെ വലിയ സൈസാണ്, അത് റിമൂവ് ചെയ്യാനാണ് നമ്മൾ മെയിൻലി എന്ത് ചെയ്യുന്നത്, ഈ വൈബ്രേഷൻ ചെയ്യുന്നത്. ഒരു മഹാൻ വളരെ എന്താ പറയാ, കുറച്ചും കൂടെ ഒരു ഓവർ ഡെഡിക്കേഷൻ കാണിച്ചതാണ് റീഇൻഫോഴ്സ്മെന്റിന്റെ മുകളിൽ. ഒരിക്കലും ചെയ്യരുത്, കാരണം ഇതിന്റെ അപ്പുറത്തുള്ള കോൺക്രീറ്റ് ഒക്കെ സെറ്റായി കാണും, അത് ക്രാക്ക് വരും, ആ ക്രാക്ക് അല്ലെങ്കിൽ ആ ഹോള് ഒരിക്കലും ഫില്ലാവില്ല. ഈ എൻട്രാപ്ഡ് എയർ, എൻട്രെയിൻഡ് എയർ, കാപ്പിലറി പോർ, വി വിൽ ഡിസ്കസ് സം ഡേയ്സ്, പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാം. ഫിനിഷിംഗ് ഞാൻ ഇതിനകത്ത് അധികം ഒന്നും പറയുന്നില്ല. ലൈൻസും ലെവൽസും ഒക്കെ പ്രോപ്പർ ആക്കി വെക്കുക. മാനുവൽ മെത്തേഡ്സ് ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ മെഷീനറി ഉപയോഗിച്ചും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫിനിഷിംഗ് ചെയ്യാൻ പറ്റും. ഇനി എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ക്യൂറിംഗ്. ക്യൂറിംഗ് എന്ന് പറയുന്നത് എന്തിനാണ്? ഈ ക്യൂറിംഗ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ക്യൂറിംഗ് ഹാർഡൻസ് ദ സർഫസ്, റെഡ്യൂസസ് ക്രാക്കിംഗ് ആൻഡ് ഇംപ്രൂവ് സ്ട്രെങ്ത് ആൻഡ് ഡ്യൂറബിലിറ്റി. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും നമ്മൾ മനസ്സിലാക്കണം എന്തിനാണ് ക്യൂറിംഗ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ക്യൂറിംഗ് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് വാട്ടർ കോൺക്രീറ്റ് മിക്സ് ചെയ്യുമ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്, ആ വാട്ടർ ഇവാപറേറ്റ് ചെയ്ത് പുറത്തു പോകരുത്. അതിനു വേണ്ടി മാത്രമാണ് ക്യൂറിംഗ് ചെയ്യുന്നത്. ഐ റിപ്പീറ്റ്, കോൺക്രീറ്റിനകത്തുള്ള വാട്ടർ ഇവാപറേറ്റ് ചെയ്ത് പുറത്തു പോകരുത്, അതിനു വേണ്ടിയിട്ടാണ് ക്യൂറിംഗ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഈ ഫേസിൽ നമ്മൾ മോയിസ്ചർ ക്രീം എന്തിനാ അപ്ലൈ ചെയ്യുന്നത്? നമ്മുടെ മോയിസ്ചർ ലോസ് പോകാൻ വേണ്ടിയിട്ട്. അത് ക്യൂറിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു ലോസിന് വേണ്ടിയുള്ള പ്രൊട്ടക്ഷനാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് അത് മുമ്പേ ഒരു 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 ഡിബേറ്റ് പോലെ നടന്നു. ആ സമയത്ത് ഒരു ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരാൾ പറഞ്ഞു വാട്ടർ ക്യൂറിംഗും ഈ ക്യൂറിംഗ് കോമ്പൗണ്ട്സും എസെൻഷ്യൽ ആണെന്ന് പറഞ്ഞു. അപ്പം ചെറിയ അഭിപ്രായ വ്യത്യാസം ഞാനും പറഞ്ഞു. കാരണം എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അങ്ങനെയല്ല. നമുക്ക് ഈ ഇവാപറേഷൻ കൺട്രോൾ ചെയ്യാനുള്ള എന്ത് വഴിയും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. കാരണം ഇന്ത്യയിലെ പല ഭാഗത്തും കുടിക്കാൻ വെള്ളമില്ല. ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, വാട്ടർ ക്യൂറിംഗ് ബെറ്റർ ആണ് എന്ന് പറയാം. ദാറ്റ് ഐ അഗ്രി. അതർവൈസ് എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ലൊരു വേർഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ വി ഹാഡ് സം ഡിബേറ്റ്സ്. അപ്പൊ നിങ്ങൾക്ക് അറിയാം ക്യൂറിംഗ് എങ്ങനെയാ ചെയ്യുക.
നമ്മൾ സാധാരണ വാട്ടർ ബോണ്ടിങ് ചെയ്തിട്ടാണ് ക്യൂറിങ് ചെയ്യുക. ഇത് നമ്മുടെ കേരളത്തിലുള്ള ഒരു ഫോട്ടോ ആണ്. നമ്മൾ പല ആളുകളും ഇതിന്റെ മുകളിൽ ഒരു ചെറിയൊരു ഇതൊക്കെ വെച്ച് അതിനകത്തൊരു ഹോളൊക്കെ ഇട്ട് വെക്കും, റൈറ്റ്? ഇതിനകത്ത് ഈ മുകളിൽ കാണുന്ന ഈ പെട്ടിക്കകത്ത് അല്ലെങ്കിൽ ഈ പാട്ടയ്ക്കകത്ത് വെള്ളം കാണില്ല. അപ്പം നാട്ടിൽ മുഴുവൻ വെള്ളമാണ്, അപ്പൊ കോൺക്രീറ്റ് കിടന്ന് കരയാണ്. വാട്ടർ വാട്ടർ എവരിവെയർ ബട്ട് നോട്ട് എ ഡ്രോപ്പ് ടു ഡ്രിങ്ക്. കോൺക്രീറ്റ് കിടന്ന് കരയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അവസ്ഥകളാണ്. ഇനി പ്ലാസ്റ്റിക് ഷ്രിങ്കേജ് ക്രാക്കിംഗ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോൺക്രീറ്റ് എപ്പോഴാണ് പ്ലാസ്റ്റിക് ഷ്രിങ്കേജ് നടക്കുക? നിങ്ങൾ ഇത് ഈ ഫോട്ടോ പാഡി ഫീൽഡ്സിന്റെ ഫോട്ടോ ആണ്. പാഡി ഫീൽഡ്സിൽ വരുന്ന ക്രാക്സ് ആണ്. അവിടെ എന്താ സംഭവിച്ചത്? പാഡി ഫീൽഡിൽ ഇപ്പം മഴ കഴിഞ്ഞു, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം ഡ്രൈ ആയി ഡ്രൈ ആയി, പിന്നെയും ഡ്രൈ ആകുമ്പം ആ അതിനകത്ത് നിന്ന് വാട്ടർ ഇവാപറേറ്റ് ചെയ്ത് പോകുമ്പോൾ അവിടെ ഷ്രിങ്കേജ് നടക്കും, ചുരുങ്ങും, അവിടെ ക്രാക്സ് വരും. അതേപോലെ തന്നെയാണ് കോൺക്രീറ്റിലും. കോൺക്രീറ്റ് നമ്മൾ പ്ലേസ് ചെയ്ത് ഫിനിഷ് ചെയ്തു, ക്യൂറിംഗ് ഏർലി ക്യൂറിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കോൺക്രീറ്റ് വിൽ ലൂസ് ദാറ്റ് വാട്ടർ ഫ്രം ഇറ്റ്, ആൻഡ് ബിക്കോസ് ഓഫ് ദാറ്റ് വാട്ട് വിൽ ഹാപ്പൻ, ഇതിൻ്റെ ഈ ഷ്രിങ്കേജ് ക്രാക്ക് സംഭവിക്കും, റൈറ്റ്? ഇനി ഇതൊക്കെ ഐ എസ് കോഡിലാണ്. നമ്മൾ പറയില്ലേ ഈ പഴയ സിനിമയിൽ പറയും ടി ജി രവി, ബാലൻ കെ നായർ എന്ന് പറയുന്ന വില്ലന്മാർ, മെയിൻ വില്ലന്മാരാണ് ഹൈ ആംബിയൻ ടെമ്പറേച്ചർ, ലോ ഹ്യൂമിഡിറ്റി ആൻഡ് ഹൈ വിൻഡ് വെലോസിറ്റി. ഇതൊക്കെ ഐ എസ് കോഡ് എന്നുള്ള റെഫറൻസ് ആണ്, റൈറ്റ്? പിന്നെ കോൺക്രീറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ കുട്ടീനെ പോലെ, നമ്മൾ ഓൾവേസ് കുട്ടികളായിട്ടാണല്ലോ കോൺക്രീറ്റിനെ കമ്പയർ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ എന്തായിരിക്കണം, ആ ഏർലി സ്റ്റേജിൽ തന്നെ. ഇവിടെ കണ്ടോ, ഇവിടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേ കവേർഡ് ദാറ്റ് വിത്ത് എ പ്ലാസ്റ്റിക് ഷീറ്റ്, ആൻഡ് അക്കോർഡിംഗ് ടു മീ ഇറ്റ്സ് എ വെരി വെരി ഗുഡ് പ്രാക്ടീസ്. വളരെ വളരെ നല്ല പ്രാക്ടീസാണ്. സാധാരണഗതിയിൽ പ്രോപ്പർ ക്യൂറിംഗ് നടക്കുന്നത് എപ്പോഴാണ്? ഇവര് പിറ്റേ ദിവസം, നെക്സ്റ്റ് ഡേ, അവർ അവിടെ ചെന്ന് ബണ്ട് കെട്ടി, പണിക്കാർ ബണ്ട് കെട്ടി, ഒരു സിഗരറ്റൊക്കെ വലിച്ച് ചായ കുടിച്ച് ഒരു ഈവനിങ് 3 o'clockനാണ് മര്യാദയ്ക്ക് വാട്ടർ നിർത്തുക. പക്ഷെ മലയാളീസ് മിടുക്കന്മാരായതുകൊണ്ട് വാട്ട് വി യൂസ് ടു ഡു, നമ്മൾ അതിനകത്ത് വാട്ടർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കും, അതുകൊണ്ട് രക്ഷപ്പെടുന്നു. വേറെ ദാറ്റ് ഈസ് നോട്ട് ഹാപ്പനിങ് ഇൻ അതർ പാർട്സ് ഓഫ് ഇന്ത്യ, റൈറ്റ്? അപ്പൊ ഒരു ചെറിയ കുട്ടിയാണ് കോൺക്രീറ്റ് എന്ന് മനസ്സിലാക്കുക. ഏർലി സ്റ്റേജിൽ തന്നെ ക്യൂറിംഗ് ചെയ്യുക, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇതല്ല നമുക്ക് വേണ്ട ഇന്നോവേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമല്ലോ എന്തുകൊണ്ടാണ് ഈ വീട് ഇങ്ങനെയായി ഉണ്ടാവുമെന്ന്, ഏകദേശം അല്ലേ? റൈറ്റ് റീസൺ എനിക്കും അറിയില്ല കേട്ടോ, മേ ബി ലീക്ക് ആയതുകൊണ്ടാവാം, മേ ബി ഒരു പെട്രോൾ പമ്പ് പോലെയാക്കി. ഈ ഇന്നോവേഷൻ അല്ല നമുക്ക് എൻജിനീയേഴ്സിന് വേണ്ടത്. ഇനി ഞാൻ ഒരു 2 minutes കൂടെ സമയമെടുക്കുന്നത് സ്പെഷ്യൽ കോൺക്രീറ്റിന് വേണ്ടിയിട്ടാണ്. സെൽഫ് കോമ്പാക്റ്റിംഗ് കോൺക്രീറ്റ്, സെൽഫ് കോമ്പാക്റ്റിംഗ് കോൺക്രീറ്റ് ഞാൻ പറഞ്ഞു, ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പം എന്താണ് അഡീഷണൽ കോമ്പാക്ഷൻ വേണ്ട, അത് വാട്ടർ ഫ്ലോ ചെയ്യുന്ന പോലെയല്ല, നമ്മൾ ഹണി തേൻ, ഈ ഹണി ഒഴിച്ചാൽ എങ്ങനെ ഫ്ലോ ചെയ്യും, അതേപോലെ അത് ഫ്ലോ ചെയ്യും. പിന്നെ വാട്ടർ സിമെന്റ്, ഈ ഫ്ലോ ചെയ്യുക എന്ന് പറയുമ്പോൾ വാട്ടർ കൂടുതലാണെന്നുള്ളൊരു ധാരണ ഒരിക്കലും പാടില്ല. വാട്ടർ സിമെന്റ് റേഷ്യോ മാക്സിമം റെസ്ട്രിക്റ്റഡ് ഈസ് 0.35. ഓക്കെ, ഇത് കണ്ടോ, ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട്, ഒരു ഭയങ്കര കൺജസ്റ്റഡ് റീഇൻഫോഴ്സ്മെന്റ്. എങ്ങനെയാണ് ഇതിനകത്ത് വൈബ്രേഷൻ ചെയ്യാൻ പറ്റുക? അപ്പൊ ഈ കാര്യത്തിൽ നമുക്ക് ഡിസൈനേഴ്സിന്റെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാവാം ഇങ്ങനെ ഡിസൈൻ വന്നത്, പക്ഷെ ഈ കേസിൽ വൈബ്രേഷൻ പോസിബിൾ അല്ല. സോ വി ഹാവ് ടു ഗോ ഫോർ സെൽഫ് കോമ്പാക്റ്റിംഗ് കോൺക്രീറ്റ്, ആൻഡ് യു ക്യാൻ സീ എ മാർബിൾ ഫിനിഷ് കോൺക്രീറ്റ് ഫ്ലോർ. കണ്ടോ, ഇത് പെട്ടെന്ന് കണ്ട മാർബിൾ ആണ്. ഇനി ഈ സെൽഫ് കോമ്പാക്റ്റിംഗ് കോൺക്രീറ്റ് നിങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കൂ, അതിന്റെ ഒരു വീഡിയോ കാണുന്നു. കോൺക്രീറ്റ് ഫ്ലോ ചെയ്യുക, ആരും ഒരു വൈബ്രേഷൻ ഒന്നും ചെയ്യുന്നില്ല, കോൺക്രീറ്റ് ഈസ് ഫ്ലോയിങ്. പക്ഷേ ഇതൊരു വാട്ടർ പോലെ പെട്ടെന്നല്ല. ഇവിടെ കാണാൻ നിങ്ങൾക്ക് എഡ്ജിൽ സ്ലൈറ്റ് തിക്നെസ് വന്നുകൊണ്ടാണ് ഇത് പോകുന്നത്. അതായത് ഹണി നമ്മൾ ഒരു ഫ്ലോറിൽ ഒഴിച്ച പോലെയാണ്. വേറെ അഡീഷണൽ കോമ്പാക്ഷൻ വേണ്ട, ആവശ്യമില്ല. ഇനി ഫൈബർ റീൻഫോഴ്സ് കോൺക്രീറ്റ്, നമുക്കറിയാം കോൺക്രീറ്റ് ടെൻസൈൽ ലോഡ് എടുക്കാൻ മോശമാണ്, അതുകൊണ്ട് സ്റ്റീൽ നൈലോൺ ഫൈബേഴ്സ് ഒക്കെ കോൺക്രീറ്റിൽ ആഡ് ചെയ്യും. ഓക്കെ, ഇതൊക്കെ ഒരു ഫ്യൂച്ചർ കോൺക്രീറ്റ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത്, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ടെൻസൈൽ സ്ട്രെങ്ത് കൂട്ടാൻ. അപ്പൊ എഫ് ആർ സി മേ ബി യൂസ് ഫോർ കോൺക്രീറ്റ് പേയ്മെന്റ്, ഇൻഡസ്ട്രിയൽ ഫ്ലോർ, ബങ്കേഴ്സ്. ബങ്കേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ചില സേഫ്റ്റി റീസൺസ് കൊണ്ട് ബങ്കേഴ്സ് ഒക്കെ ഉണ്ടാക്കുക. അപ്പൊ അവിടെ എന്തെങ്കിലും ഒരു ഇടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താവരുത്, അത് ഒന്നും സംഭവിക്കരുത്. ഇപ്പൊ ഈ ഒരു ട്രക്ക്, ഇതിനകത്ത് ഡ്രൈവർ ഇല്ല, ഒരു നമ്മളെ എക്സ്പ്ലോസീവ്സ് ലോഡ് ചെയ്ത ഒരു എക്സ്റ്റേണലി ഓപ്പറേറ്റർ, ഡ്രൈവർ ഇല്ല കേട്ടോ. അപ്പൊ ഈ ഒരു സാധനത്തിന്റെ ഒരു വർക്കിംഗ് നമുക്കൊന്ന് നോക്കാം, ഒരു ഈ വീഡിയോ ഒന്ന് കാണാം. സോറി, ഇതിനകത്ത് ഡ്രൈവർ ഇല്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട. ഇത് അവിടെ ചെന്നിട്ട് ഒരു ഒരു വാളിന്റെ മുകളിൽ ഇടിപ്പിക്കുകയാണ്, കണ്ടോ. ഈ വാളിന് ആക്ച്വലി ഇത് എഫ് ആർ സി വെച്ച് ഉണ്ടാക്കിയതാണ്, കാര്യമായിട്ടുള്ള ഡാമേജ് ഇല്ല. നമ്മുടെ സാധാരണ കോൺക്രീറ്റ് വാളാണ് എന്ത് സംഭവിക്കും, ക്രഷായി പോവത് അല്ലേ. അപ്പൊ അതും ഈ ബങ്കേഴ്സിന്റെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തന്നുള്ളൂ. ഈ സെല്ലുലാർ കോൺക്രീറ്റ്, സെല്ലുലാർ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിന്റെ ഡെൻസിറ്റി 1/3 ആയിട്ട് കുറയ്ക്കുക. നമുക്കറിയാം സാധാരണ 2400-500 ആണ് ഡെൻസിറ്റി വരിക, അതിന്റെ 1/3 ഡെൻസിറ്റി ആയിരിക്കും ഇതിന് ഉണ്ടാവുക, റൈറ്റ്?
ട്രാൻസ്പെറന്റ് കോൺക്രീറ്റ്, കോൺക്രീറ്റ് വിച്ച് ട്രാൻസ്മിറ്റ്സ് ലൈറ്റ്. ഇതിനകത്ത് എന്താ ചെയ്യുന്നത്, ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ഇടും. ആ ഫൈബേഴ്സ് ചെറുതായിട്ട് ലൈറ്റിനെ ട്രാൻസ്മിറ്റ് ചെയ്യും, ഒരു ഡെക്കറേറ്റീവ് പർപ്പസിനാണ്. പക്ഷേ നോ പ്രൈവസി. അത് ഞാൻ തമാശയ്ക്ക് വേണ്ടി എഴുതിയ കേട്ടോ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. നമ്മളൊരു ഹോട്ടലിൽ താമസിക്കുക, താഴെ നിന്ന് നോക്കിയാൽ മുകളിൽ കാണാൻ പറ്റും, എന്തായിരിക്കും അവസ്ഥ. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ വെറുതെ ജോക്കിന് വേണ്ടി എഴുതിയാണ്. ഹെമറ്റൈറ്റ് കോൺക്രീറ്റ്, ഈ ഇതിനകത്ത് കോൺക്രീറ്റിന്റെ ഡെൻസിറ്റി കൂട്ടുവാണ്. അതായത് നോർമൽ 2400-500 ആണെങ്കിൽ 3000 ആക്കുക. ഒരു മീറ്റർ ക്യൂബിന്റെ വെയിറ്റ് 3000 kg. അതിന് വേണ്ടിയിട്ട് അയൺ ഓർ ഇടുക, അയൺ ഓർ. അപ്പൊ കോൺക്രീറ്റിന്റെ വെയിറ്റ് കൂടും, ഡെൻസിറ്റി കൂട്ടാൻ. ഇവിടെയാണ് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത്, ഈ ക്യാൻസർ ട്രീറ്റ്മെന്റിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കോബാൾട്ട് റൂം, അതിന്റെ വാളൊക്കെ ഉണ്ടാക്കാനാണ് ഈ ഹെമറ്റൈറ്റ് കോൺക്രീറ്റ്. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ നേരത്തെ സ്റ്റാർട്ടിംഗിൽ മെൻഷൻ ചെയ്തു ബാക്ടീരിയൽ കോൺക്രീറ്റ്. ബാക്ടീരിയ, വൈറസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഡോക്ടർ രാമകൃഷ്ണൻ സർ, അദ്ദേഹം ഒരു പേറ്റന്റഡ് ആണ് ഈ ടെക്നോളജി. ബാക്ടീരിയനെ ഉപയോഗിച്ച് കോൺക്രീറ്റ് ക്രാക്കൊക്കെ ഫില്ല് ചെയ്യുക, ഹീൽ ചെയ്യുക. വളരെ വളരെ ഒരു ഇതുള്ള ഒരു സംഭവമാണത് അല്ലേ. നമ്മൾ ഈ ഒരു പേടിക്കുന്ന കാലത്ത് ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രസൻറ്റേഷൻ ഇവിടെ ഇത് നമ്മൾ നിർത്തി. നമ്മളെ ടൈം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കോപ്പറേറ്റ്, ഞാൻ ഒരു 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 2 മിനിറ്റ് കൂടെ എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക ബിഫോർ ദി ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ. ഞാൻ നമ്മുടെ ഈ അക്കാഡമിയുടെ എന്താണ് DH Academy ഓപ്പറേഷൻസ് എന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഒരു 2 മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ട്രേറ്റ് അവേ വി ക്യാൻ സ്റ്റാർട്ട് ദ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ. ഐ വിൽ ടേക്ക് അനദർ 2 മിനിറ്റ്സ് ഓൺലി. DH Academy, നമ്മൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, ട്രാൻസ്ഫോർമിംഗ് നോളജ് ടു വിസ്ഡം. അതായത് ഇൻഡസ്ട്രി ആയിട്ടുള്ള ഒരു ഗ്യാപ്പ്, അതൊന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു മെയിൻ എയിം. ഞാൻ വളരെ ഫാസ്റ്റ് ആയിട്ടേ പറയുന്നുള്ളൂ. സോ വി ഹാവ് ഡിഫറെന്റ് പ്രോഗ്രാംസ്. ASDP മീൻസ് അഡ്വാൻസ്ഡ് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം. 2 ടൈപ്പാണ്, ഒന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളുകൾക്ക്, രണ്ടാമത്തത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് അവരുടെ കോഴ്സിന്റെ കൂടെ തന്നെ. അതായത് അവർ പഠിക്കുന്ന കാര്യത്തിന് കൂടുതൽ ഡെപ്ത് ആയിട്ട് പഠിക്കുക, ആസ് വെൽ ആസ് പ്രാക്ടിക്കൽ നോളജ് കൊടുക്കുക. ഇതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഇന്റേൺഷിപ്പ് സപ്പോർട്ട്, ഹൈബ്രിഡ് കോഴ്സസ്, കോർപ്പറേറ്റ് ട്രെയിനിങ്. പല കോർപ്പറേറ്റ് കമ്പനീസിൻ്റെയും ട്രെയിനിങ് കോർഡിനേറ്റർ ാണ് ഭാരത് പെട്രോളിയം, അതിന്റെ പാൻ ഇന്ത്യ ട്രെയിനേഴ്സ് ആണ്. പിന്നെ നമ്മൾ ഈ ടെക്നിക്കൽ സെമിനാർസ്, ഇങ്ങനെ എല്ലാത്തിലും വളരെ ആക്റ്റീവ് ആയിട്ട് DH Academy പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കുറെ സ്റ്റുഡൻസ് ഈ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന കോഴ്സ്. ഞാനാണ് അതിന്റെ ബേസിക്കലി CEO. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അധികം ടൈം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ. പിന്നെ കരിക്കുലം ആൻഡ് സിലബസ്, നമ്മളൊരു ഇൻഡസ്ട്രി ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് ഈ കരിക്കുലം ഡെവലപ്പ് ചെയ്യുന്നത്. അതായത് സേഫ്റ്റി നോംസ്, കോൺക്രീറ്റിന്റെ എല്ലാ കാര്യങ്ങളും, പിന്നെ ഒരു ഡ്രോയിങ് എന്തായിരിക്കണം, ഒരു ലോഡ് ബെയറിംഗ് സ്ട്രക്ചേഴ്സ് എന്തൊക്കെയാണ് നോക്കേണ്ടത് നമ്മൾ, വാട്ടർ പ്രൂഫിങ്, ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ്, സോഫ്റ്റ്വെയർസ്, പിന്നെ പുതിയ പ്രോഡക്ട്സ് ട്രെൻഡ്സ് എന്തൊക്കെയാണ്. പിന്നെ നമ്മൾ എഞ്ചിനീയേഴ്സിന് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ് MEP, മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ്. എനിക്കടക്കം പണ്ട് കാര്യമായിട്ട് അറിയാത്തൊരു സംഭവമായിരുന്നു അത്. കാരണം ഇലക്ട്രിക്കൽ വർക്കോ പ്ലംബിംഗ് വർക്കോ വന്നാൽ അത് ആ നാട്ടിലെ ഒരു പ്ലംബറിന്റെ ഇലക്ട്രീഷ്യന്റെ പണിയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ചെറിയ പ്രോജക്റ്റിനാട്ടോ ഞാൻ പറയുന്നത്, ലെറ്റ് സ്റ്റാർട്ട് ഫ്രം ദി ബേസിക്സ്. അപ്പൊ അതുവരെ നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. Then road. പിന്നെ നമുക്ക് ഈ കൺസ്ട്രക്ഷൻ പ്രാക്ടീസസ് ഫോളോഡ് ഇൻ മിഡിൽ ഈസ്റ്റ്, റിപ്പയർ ആൻഡ് റീഹാബിലിറ്റേഷൻ. അതൊരു വലിയൊരു ഒരു ഒരു ഇൻഡസ്ട്രി ആയിട്ട് വരികയാണ്, റിപ്പയർ ആൻഡ് റീഹാബിലിറ്റേഷൻ. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള, പിന്നെ ട്രഡീഷണൽ വാസ്തു ബിൽഡിംഗ്. കാരണം ഒരു ഒരു ഏതൊരു എഞ്ചിനീയർക്കും, ഞാനാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുമ്പം എന്നോട് ഒരു വാസ്തുവിടെ ബേസിക്സ് അറിഞ്ഞു വെക്കുന്നത് എനിക്ക് നല്ലതാണ്. ഓക്കെ. ദെൻ പ്രോജക്ട് മാനേജ്മെന്റ് പ്രാക്ടീസ്, പ്രോജക്ട് മാനേജ്മെന്റിന്റെ ക്ലാസ്, ഇതൊക്കെ ഈ സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. ദെൻ ലീഗൽ സ്റ്റാൻഡേർഡ്സ്, ദെൻ ഫോറൻസിക് എഞ്ചിനീയറിംഗ്, അതായത് ലേൺ ഫ്രം മിസ്റ്റേക്സ്. എന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫേസ് ദ വേൾഡ്, അതായത് നമ്മൾ എങ്ങനെ നമ്മുടെ പ്രസന്റ് ചെയ്യണം, നമ്മൾ എങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, അതിനെപ്പറ്റി HR ഡീറ്റെയിൽഡ് ഒരു പ്രോഗ്രാം. ഇത് നമ്മുടെ ഒരു ASTP ഇതിൻ്റെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിന്റെ സൈറ്റ് വിസിറ്റുകൾ, അതിൻ്റെയൊക്കെ ഫോട്ടോസ് ആണ് ഇത് കാണുന്നത്. പ്രാക്ടിക്കലി അവരെ നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയി ഓരോ കാര്യങ്ങളും അവർക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പിന്നെ പല സ്റ്റുഡൻസിനും ഒരുപാട് വാല്യൂ ഇതിനകത്ത് കിട്ടി, ചില ടെസ്റ്റിമോണിയൽസ് മാത്രമാണ്. ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് നമ്മുടെ സ്ട്രോങ് അഡ്വൈസറി കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ്. ഓൾ ടുഗദർ ഒരു 500-600 ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് നമ്മുടെ ടെക്നിക്കൽ അഡ്വൈസറി കമ്മിറ്റികൾക്ക് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും നല്ല കോഴ്സുകൾ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്നത്. വി വിൽ ഹാവ് സം ഡിസ്കഷൻസ് ഇതിനെ പറ്റിയിട്ട് പിന്നെ ചെയ്യാം. ഇനി നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ പറഞ്ഞ ടൈം എടുത്തു, കുറച്ച് ടൈം എടുത്തു, കാരണം നമ്മൾ സ്റ്റാർട്ടിങ്ങിലും കുറച്ചൊരു ഇത് വന്നു. സോ ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് യു ക്യാൻ ഓപ്പൺ അപ്പ് ആൻഡ് ചെയ്യാം. പിന്നെ ഒരു ഫീഡ്ബാക്ക് ഫോം നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, ഒന്ന് ദയവ് ചെയ്ത് നിങ്ങളുടെ ആ ഫീഡ്ബാക്ക്, ഒരു വളരെ ഞങ്ങൾക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഫീഡ്ബാക്ക് ഒന്ന് ഫില്ല് ചെയ്യാം.
ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനോ എന്തെങ്കിലും കാര്യമുണ്ടോ? അപർണ മാഡം അവരുണ്ടോ ഇവിടെ ഇതില്? നിങ്ങൾക്ക് ഇനി യെസ് മാഡം, ലെറ്റ് അസ് ഹാവ് സം യുനോ ഇഫ് സ്റ്റുഡൻസ് ആർ ഹാവിംഗ് എനി ക്വസ്റ്റ്യൻസ് വി കൻ ഹാവ് എ ഇന്ററാക്ഷൻ റൈറ്റ്. ഓക്കെ സർ. നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ വേണേൽ എന്നോട് ചോദിക്കാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കാം. ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, നിങ്ങൾ എത്രയും നേരം എല്ലാവരും എന്നോട് കോപ്പറേറ്റ് ചെയ്താണ്, നിങ്ങൾക്ക് ബോർ അടിച്ചോ അതോ നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ ചെയ്താൽ എനിക്കൊരു ഹാപ്പിയായി. കാരണം വി സ്പെൻഡ് അറൗണ്ട് 1.5 hours ടുഗദർ. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓവറോൾ, ബോറിംഗ് ആയിരുന്നോ നിങ്ങൾക്ക് ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളെ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും സൂപ്പർ ക്ലാസ്, ഇൻട്രസ്റ്റിംഗ്, ഓക്കെ ഇൻട്രസ്റ്റിംഗ്, ഓക്കെ. നിങ്ങൾക്ക് ഈ 1.5 hours നമ്മളിത് കേട്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല കേട്ടോ, കാരണം നമ്മളെ കോൺക്രീറ്റ് സാധാരണ ഒരു ബോറൻ സബ്ജക്റ്റ് ആണ്. അപ്പം നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ വളരെ വളരെ എസെൻഷ്യൽ ആയിരുന്നു കേട്ടോ. കാരണം 10-60 പേര് ഇത്രയും 1.5 hours, അതും ഈ പല സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് ഇഷ്യൂ, ഈവൺ എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ നമ്മളിൽ നിൽക്കുമ്പോൾ. നോ ബോറിംഗ്, വെരി യൂസ്ഫുൾ ആൻഡ് ഇൻട്രസ്റ്റിംഗ്. സോ ഇതൊരു ജേണിയുടെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ മാനേജ്മെന്റ്, അവരൊരു വളരെ ആക്റ്റീവായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. എൻ്റെ പ്രോഗ്രാം മാനേജർ ശ്രീജിത്ത്, എൻ്റെ അഡ്മിനിസ്ട്രേറ്റർ, ഇവർ ഡിസ്കസ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് എനിക്ക് നിങ്ങളെ കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ഇൻഫർമേഷനേറ്റീവ്, ഓക്കെ ഗുഡ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ, എന്തെങ്കിലും തമാശ പറയാനുണ്ടോ, ജോക്സ് ഉണ്ടോ, വി ക്യാൻ ഷെയർ നമുക്ക്, കാരണം നമ്മളെ റിക്വയർ ടൈമായി. അടിപൊളി, കറക്റ്റ്, ഇൻട്രസ്റ്റിംഗ്, ഓക്കെ. ശ്രീജിത്ത്, യു വാണ്ട് ടു ആഡ് എനിത്തിങ്? ശ്രീജിത്ത് ആണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്തു. ശ്രീജിത്ത് ആണ് നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ടും മാഡത്തുമായിട്ട് കോൺടാക്ട് ചെയ്ത് വളരെ ഇതായത്. ശ്രീജിത്ത്, നൈസ് പ്രസന്റേഷൻ, തോട്ട് പ്രൊവോക്കിംഗ് സെഷൻ ആൻഡ് ഇൻഫോർമേറ്റീവ്. താങ്ക് യു, താങ്ക് യു മിസ്റ്റർ ജോർജ്. ശ്രീജിത്ത്, യെസ് യെസ്, ഐ ആം ഹിയർ. ഓക്കെ, ഐ തിങ്ക് വി ഹാവ് കവേർഡ് ഇൻ ദിസ് ലിമിറ്റഡ് ടൈം സോ മെനി topics, and for more information, even you can include everything in the feedback forms, like in case if you have any doubts or any specific comments, or if you would like to have any workshop on any areas, we would be happy to do that. And I would like to specially thank Aparna ma'am, then the principal Atmaram sir, and of course Shaiju sir, and of course all the participants for your patience for attending the entire program. I think the rest can be filled in the feedback forms, because nobody is Srijit. Okay, sir. Ma'am, Aparna ma'am, anything to add from your end? Okay, thank you, sir. So next, I invite student coordinator Amina Sagir to deliver a few auto thanks. Amina. Ma'am. Okay. Ma'am, audible? Yeah. Good afternoon, everyone gathered over here, honorable chief guest, engineer Shaiju Nair, respected principal, head of department, teachers, and all the participants. Today, I, Amina Sagir from SH Civil, take this opportunity to put my gratitude in words. It's my privilege to deliver the vote of thanks on this occasion. First of all, I would like to thank Almighty God for making today's function a success. On behalf of the Civil Department, MESCET Kunagara, I would like to extend my heartiest thanks to our Honorable Chief Guest, Engineer Shaiju Nair, CEO, DH Academy, for his valuable time. Thank you, sir, for enlightening us with your knowledge. It was truly inspiring and motivating. Next, I would like to acknowledge my gratitude to our beloved Principal, Dr. Atmaram P, for organizing this event in the middle of this pandemic. Thank you, sir. I would also like to extend my gratitude to our department head, Professor Abarna G. Krishna, and other civil faculties for coordinating this event. Last but not the least, I cannot thank enough all the fellow participants for their active participation. Thank you, everyone, once again, for making this event a grand success. എല്ലാവർക്കും ഡി എച്ച് അക്കാഡമിയുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും